അപ്പം ഞങ്ങൾ ആരും അത് അനിൽ സാർ അവർ ആ ചർച്ചയിലേക്ക് കൊണ്ടുവരാനും വിഷയം മാറ്റാനും ശ്രമിച്ചപ്പോൾ അനിൽ സാർ അത് ആ കെണിയിൽ വീടായിരുന്നാണ്. ക്രിസ്ത്യാനികൾ ആരും ക്രിസ്തു ഞാൻ സ്വയം ദൈവമാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ അല്ല ക്രിസ്തു ദൈവമാണെന്ന് വിശ്വസിക്കുന്നത്. അതിന് അനേകം കാരണങ്ങളുണ്ട്. പഴയ നിയമം തൊട്ട് പുതിയ തൊട്ട് അനേകം സാക്ഷ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ അത്ഭുതങ്ങളും അടയാളങ്ങളുടെയും തെളിവുകളുണ്ട്. എന്നാൽ അവര് വിശ്വസിക്കുന്നത് മുഹമ്മദ് നബി, ഞാൻ അള്ളാഹുവിന്റെ നബിയാണ്, അള്ളാഹു മുഹമ്മദിന്റെ ദൈവമാണെന്നൊക്കെ പറഞ്ഞ ഒറ്റ ഇതാണ്. അതേ നൂലയിലേക്ക് ഞങ്ങളെ കെട്ടിക്കൊണ്ടാണ് ഇവർ ഈ ആരോപണം ഉന്നയിക്കുന്നത്. അത് പക്ഷെ ഞങ്ങൾ അതിന് മറുപടി പറഞ്ഞില്ല, അൽസാർ അതിന് മറുപടി പറഞ്ഞില്ല. കാരണം മറുപടി പറയാൻ പോയാൽ ചർച്ച വഴിമാറിപ്പോ, അതായിരുന്നു അവരുടെ ലക്ഷ്യം. പറഞ്ഞോ, താങ്കൾ പറഞ്ഞോ. താങ്ക് യു കേട്ടോ, താങ്ക് യു വെരി മച്ച്. ഞാൻ ആദ്യത്തെ ഒരു കാര്യം അറിയാൻ വേണ്ടി എനിക്ക് ജോലി കയറാൻ സമയം, അതായത് താങ്ക് യു വെരി മച്ച് എന്നോട് സംസാരിക്കാൻ അവസരം തന്നേനും ചോദിക്കാനും എന്നോട് മറുപടി പറഞ്ഞതിനും പ്രത്യേകം നന്ദി. താങ്ക് യു. ഇനിയും എന്തെങ്കിലും ചോദ്യം ഉണ്ടായാലാകാം, ആർക്കും ചോദിക്കാം, പ്രശ്നമില്ല. ചർച്ചയെ പറ്റിയോ അനന്തര കാര്യങ്ങളോ ഒക്കെ ചോദിക്കാം. ഏതാനും മിനിറ്റുകൾ കൂടി നമുക്കിത് കൊണ്ടുപോകേണ്ടതുണ്ട്. ചോദിച്ചോളൂ. ശരി, എങ്കിൽ ഞാനൊരു വസ്തുത കൂടി പറയാം. അതിനുശേഷം വർഗീസ് സാർ തന്നെ കൺക്ലൂഡ് ചെയ്തോളൂ. ഞങ്ങള് ഇത്തരമൊരു ചർച്ച ഞങ്ങൾ സംഘടിപ്പിച്ചതല്ല, ആയിസ് മദനി ഇട്ട ടോപ്പിക്കാണ്. ഞാൻ പോയതൊരു മുസ്ലിം ഗ്രൂപ്പിലാണ്, കൗണ്ടർ പോയിന്റ് എന്നാണ് അതിൻ്റെ പേര്. മോഡറേറ്റേഴ്സ് എല്ലാം തന്നെ മുസ്ലിം സഹോദരന്മാരാണ്. അവരിപ്പം മാന്യമായി പോകുന്ന ഗ്രൂപ്പാണ് കേട്ടോ, അത് വേറെ സത്യം. ഉള്ള മുസ്ലിം ഗ്രൂപ്പുകളിൽ കുഴപ്പമില്ലാതെ ചീത്തയൊന്നും പറയാതെ പോകുന്ന ഒരു സമൂഹമാണ്. മാത്രമല്ല, എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഇന്ന ഇന്ന ആളുകൾ മോഡറേറ്ററായിട്ടുണ്ടാകാൻ പാടില്ല എന്ന് കൾച്ചറം പറഞ്ഞിരുന്നു. ഈ അല്പം തെറി പോലൊക്കെ പറയുന്ന കക്ഷികളും ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഒരു മാസം മുമ്പാണ് ഇത്തരം ഡിബേറ്റിനെ കുറിച്ച് പ്രിയ ഷിറഫ് അതിൻ്റെ മോഡറേറ്ററിനെ വിളിച്ച് സംസാരിക്കുന്നത്. അന്ന് പറഞ്ഞത് ഈ മുഹമ്മദീസ ആയിരിക്കും എതിർഭാഗത്ത് വരുന്നത്. അപ്പം മുഹമ്മദീസ എന്ന് പറഞ്ഞ ആൾ എന്നോടോ ഈ വർഗീസാറിനോടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആരോട് സംസാരിക്കാൻ കഴിയാത്ത ഉന്നത നിലവാരത്തിലുള്ള ആളാണെന്ന് പലപ്പോഴും അദ്ദേഹം തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ആർക്കും ഡിബേറ്റ് അറിയില്ല. അപ്പം അങ്ങനെ പറഞ്ഞൊരാള് ഡിബേറ്റിന് വരുന്നത് ഒരു അനൌചിത്യമാണല്ലോ. എന്നാലും ഞാൻ പറഞ്ഞു സംസാരിക്കാം, പക്ഷെ വിഷയം എന്താ, അത് ഖുറാനായിരിക്കണം. അപ്പം അത് പറ്റില്ല, ബൈബിളാണേ വരാം. ഇത് ഞങ്ങൾ ഒത്തിരി കേട്ടും അടുത്ത കാര്യമാണ്, അതുകൊണ്ട് ആ ചർച്ചയ്ക്കകത്ത് കാര്യമില്ല. ഖുറാനെ കുറിച്ചാണ് ചർച്ചയെങ്കിൽ വരാം. ഇനി അങ്ങനെ വേണ്ട, ഏകപക്ഷീയമായൊരു ടോപ്പിക്. നിങ്ങൾ ഇവിടെ കണ്ടോ, ഇത് ഏകപക്ഷീയമല്ലല്ലോ. ബൈബിളിനെ കുറിച്ച് പറയാം, ഖുറാനെ പറ്റിയും പറയാം, ഞങ്ങൾ അങ്ങനെ ടോപ്പിക് ഇടുകയുള്ളൂ. കാരണം ഒരു സൈഡിലേക്ക് മാത്രം ചർച്ച പോയി കഴിഞ്ഞാൽ ഈ ചോദ്യങ്ങൾ മാത്രമേ വരുള്ളൂ, ഉത്തരം വേണ്ടി വരികയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ഇരുവർക്കും പറ്റിയൊരു ടോപ്പിക്ക് അങ്ങോട്ട് പറയാം, പ്രസക്തമായൊരു ടോപ്പിക്ക്. യേശുവിന്റെ അനുഗാമികൾ മുഹമ്മദിനെ അനുഗമിക്കേണ്ടതുണ്ടോ, അതായത് ക്രൈസ്തവര് മുഹമ്മദിനെ അക്സെപ്റ്റ് ചെയ്യേണ്ടതുണ്ടോ, എന്തുകൊണ്ട്? അപ്പോൾ അത് വേണ്ട, മറിച്ച് ഖുറാന്റെ ആദ്യ അവതരണം അത് വസ്തുതാപരമോ ഇതാകാം ചർച്ചയെന്ന് ഹാരിസ് മദനി നിർദ്ദേശിക്കുന്നു. ഞാൻ സമ്മതിക്കുന്നു. അപ്പൊ അതിൽ ബൈബിളിനെ കുറിച്ച് പരാമർശമില്ല, ഖുറാന്റെ ആദ്യ അവതരണം ദൈവികമോ, അതാണ് ചർച്ച. അപ്പൊ ഈ ടോപ്പിക്കിന്റെ പ്രശ്നം മനസ്സിലായോ? ടോപ്പിക്കിൽ എനിക്ക് ബേഡൻ ഓഫ് പ്രൂഫ് ഇല്ല, കാരണം ഞാൻ എന്ത് തെളിയിക്കണ്ടേ? അല്ലെന്ന് പറഞ്ഞാൽ മതി, ഡിഫെൻഡ് ചെയ്താൽ മതി. അതിനെ കറക്റ്റ് ഡിഫെൻഡ് ചെയ്യേണ്ടതില്ല, അതിനെ ചുരുക്കി കൗണ്ടർ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ചർച്ചയ്ക്ക് സന്നദ്ധനായി, കാരണം എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല, ചോദ്യം ചോദിക്കുക മാത്രമേ ഉള്ളൂ എന്റെ പണി. ഉത്തരം എന്റെ പക്കൽ വേണ്ട, എന്നോട് ചോദ്യമില്ല, കാരണം ഞാൻ എന്ത് തെളിയിക്കേണ്ടവരാ, ബൈബിള് ശരിയെന്ന് ഞാൻ അത് തെളിയിക്കേണ്ട അവരല്ല. അപ്പൊ ചോദ്യം എന്നോടാകാം, അങ്ങനെയുള്ള ഒരു കണ്ടീഷനിൽ അവിടെ ചെന്നു. അപ്പോൾ പറഞ്ഞതിൽ നിന്ന് വിഭിന്നമായിട്ട് ആദ്യം എന്നോട് പറഞ്ഞ് പ്രബന്ധം അവതരിപ്പിക്കാൻ. ഞാൻ എന്തോ പ്രബന്ധം അവതരിപ്പിക്കുന്നത്? ഖുറാന്റെ ആദ്യ അവതരണത്തെ കുറിച്ച് എനിക്കെന്തോ പ്രബന്ധം? നിങ്ങൾ പറഞ്ഞ നിങ്ങളാണ് പറയേണ്ടത് ഖുറാൻ അവതരിച്ച് ശരി, ഞാൻ കൗണ്ടർ പറയാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം അത് കാര്യം മനസ്സിലായി പറയാൻ തുടങ്ങി. അപ്പോൾ എന്നോട് പറഞ്ഞ് നിങ്ങൾക്ക് ആരെങ്കിലും രണ്ടുപേരെ, അപ്പൊ ഞാൻ എൻ്റെ കൂടെ ആരെങ്കിലും അവൈലബിൾ ആണെ കൊണ്ടുവരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരോടും പറഞ്ഞു കൊണ്ടുവരെ. അപ്പൊ ചർച്ച ആരംഭിച്ചു. ഹാരിസ് മാദിനിയുടെ കൂടെ ബഹുമാനപ്പെട്ട ഒരു സാലിഹ് എന്ന് പറഞ്ഞ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. ചർച്ച അങ്ങനെ ശക്തിപ്പെട്ടു. അപ്പൊ ചർച്ച ശക്തിപ്പെട്ടു. ആദ്യ റൗണ്ടിൽ തന്നെ ഈ സുഹൃത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനെക്കുറിച്ച് നല്ലൊരു പ്രഭാഷണം വളരെ ഭംഗിയായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചു. ഞാൻ എൻ്റെ കൗണ്ടറുമായിട്ട് ചെന്നു. അപ്പൊ അതിലെ കൗണ്ടർ കേട്ടവരുണ്ടല്ലോ. ഒന്നാമത്തെ കാര്യം, വറക്കത്തിബ്നു നൗഫലിന്റെ ആധികാരികത, അത് കോട്ട് ചെയ്തത് ആയിഷയാണ്. വറക്കത്തിബ്നു നൗഫലിന്റെ അടുത്ത് പോയതും സ്ഥിരീകരിക്കുന്നതും ആയിഷയും ഈ സംഭവവും തമ്മിലുള്ള വർഷത്തിന്റെ അകലം. അതുപോലെ തന്നെ മുഹമ്മദിനെ പറയുന്ന മുഹമ്മദിന്റെ ചര്യകൾ
സ്വീകരിക്കപ്പെടേണ്ടതുണ്ടെങ്കിൽ മുഹമ്മദിന് തെറ്റാമോ എന്ന ചോദ്യം. ഇതെല്ലാം കൂടെ കൂടി ആദ്യ റൗണ്ടിലെ മറുപടിയില്ലാത്ത ഒരു പ്രതിസന്ധി അവിടെ രൂപപ്പെട്ടു. അപ്പോൾ ഇത് ഉത്തരങ്ങളില്ലാത്തൊരവസ്ഥയെ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്ക് നമ്മുടെ സാക്ഷാൽ മുഹമ്മദ് ഈസ വന്നു. അപ്പോൾ വളഞ്ഞ വഴിക്ക് മുഹമ്മദ് ഈസ ഇറക്കുക, എന്നിട്ട് ബൈബിളിലേക്ക് ചർച്ച മറിക്കുക, ഇതാണ് തന്ത്രം. അപ്പം നമ്മളിതത്രയും ലോകം കണ്ട ഒരാളല്ലേ, അപ്പം അതുകൊണ്ട് എനിക്ക് മനസ്സിലായി സംഭവം. മുഹമ്മദ് ഈസ വന്നിരിപ്പുണ്ട്, മുഹമ്മദ് ഈസ അവിടെ ഇരിക്കുന്നത് എനിക്ക് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ വായ തുറന്നപ്പോഴേക്ക് ഞാൻ പറഞ്ഞു പണി നടക്കൂല, കാരണം നിങ്ങൾ എന്നോട് ഒരു മാസം പോയി ചർച്ചയ്ക്ക് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു വിട്ടല്ലേ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇനി ഒരു കാര്യമുണ്ട്, അവരാരെ കൊണ്ടുവരുന്നുള്ള അവരുടെ കാര്യമാണ്, അത് എനിക്ക് തർക്കമൊന്നുമില്ല. പക്ഷെ പറയുന്നത് ഖുറാനായിരിക്കണം. ബൈബിളിനെ പറ്റി പറഞ്ഞാൽ എനിക്ക് മറുപടി പറയേണ്ട ബാധ്യതയില്ല. നിങ്ങൾ ഇനി പോരായ ഇന്ന് റൂമിട്ടിരിക്കുന്നത്, നിങ്ങളിവിടെ വരൂ, ചോദ്യം ചോദിച്ചോളൂ. ഇത് നമ്മുടെ ടോപ്പിക്കിനകത്ത് ബൈബിളില്ല. അവർ തെളിവായിട്ട് എടുക്കും. തെളിവായിട്ട് എടുത്തോ, നിങ്ങൾ ബൈബിളോ ഭഗവത്ഗീതയോ രാമായണോ ഒക്കെ തെളിവായിട്ട് എടുത്തോ, നിങ്ങൾ എൻസൈക്ലോപ്പീഡിയയിൽ എടുത്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തെളിവെടുത്തു. പക്ഷെ ഞാൻ എൻ്റെതായ നില റെഫ്യൂട്ട് ചെയ്യും, അതേ സംഭവിച്ചുള്ളൂ. അപ്പോൾ അതെല്ലാം ശാന്തമായിട്ട് കഴിഞ്ഞു കൊടുക്കും. ഈസ ഞാൻ എൻ്റെ കൺക്ലൂഷൻ കഴിഞ്ഞു, നമ്മുടെ ഹാരിസ് മാതിരിയുടെ കൺക്ലൂഷൻ കഴിഞ്ഞു. അപ്പൊ തീരാറായപ്പോഴേക്ക് ഇതിന്റെ പുറത്ത് ഈസയ്ക്കൊരു കൺക്ലൂഷൻ, അത് എന്തോ തരെ എന്തോ മെത്തഡോളജി ആണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഈസ കൺക്ലൂഷൻ പറഞ്ഞ എനിക്ക് വിരോധമില്ല. അത് വിശകലനം നടത്തി ബാലൻസ് ചെയ്ത് പറയുക. സാധാരണഗതി നമ്മളൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പൊ എന്നെ സംബന്ധിച്ചാൽ ഞാന് രണ്ടാമത് പറയേണ്ടി വരികയാണെങ്കിൽ ഈ ആളിനെ അടിച്ചിരുത്തി പറയാറില്ല. എന്റെ കാര്യം പറയും, ആളിനെ അടിച്ചിരുത്തൂല, അതൊന്നും പ്രതിപക്ഷ ബഹുമാനമല്ല. ഞാന് എന്റെ കാര്യം പറഞ്ഞു, ഹാരിസ് മദനിയെ കുറിച്ച് മോശമായിട്ടൊന്നും പറയില്ല. അദ്ദേഹം കുറെ പേഴ്സണൽ അറ്റാക്ക് ഒക്കെ ചെയ്തു, എനിക്ക് ഡിബേറ്റിന് യോഗ്യത ഇല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ അതൊന്നും ഗൗരവിച്ചില്ല. ഇനി അദ്ദേഹം കയറിയിട്ട് പതുക്കെ ക്രിസ്ത്യാനികൾ ഉന്നയിക്കുന്നതിലെ കാര്യമുണ്ട്, എന്നിട്ട് ബൈബിളിലേക്ക് പതുക്കെ കയറി. ഇത് നമ്മളവിടെ കേട്ടുകൊണ്ടിരിക്കണം. അപ്പോഴേക്ക് സമയം രാത്രി 2:30 9:30 തുടങ്ങിയ കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു, നടക്കുന്ന കാര്യമല്ല, കാരണം ഇതെന്തോ കൺക്ലൂഷൻ ഞങ്ങൾ രണ്ടും പറഞ്ഞു ഡിബേറ്റേഴ്സ്, ഇതിൻ്റെ പുറത്ത് എന്തുവാ. അപ്പൊ സിജ ഇടപെട്ടിട്ട് പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഞങ്ങൾക്കും പറയാനുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അത് നിർത്തിച്ചു. അപ്പോൾ അവിടെ രണ്ടു മൂന്ന് ചോദ്യങ്ങൾ ഉരുത്തിരിഞ്ഞു. എന്താ ചോദ്യങ്ങൾ? ആ ചോദ്യങ്ങളിലൊന്ന്, ബൈബിളിൽ ഇതുപോലെ തന്നെയല്ലേ, അതായത് മുഹമ്മദ് പറയുന്നു അല്ലെങ്കിൽ ബറക്കത്തിബ്നു നൗഹൽ പറയുന്നു, മുഹമ്മദിന്റെ സ്വന്തം ക്ലെയിമുകളാണ് ഖുറാനിലുള്ളത്, ബൈബിളിലും ഇങ്ങനെ അല്ലേ, യേശുവിന്റെ സ്വന്തം ക്ലെയിം അല്ലേ. ഞാൻ മറുപടി ഒന്നും പറഞ്ഞില്ല, പറയത്തേ ഇല്ല അവിടെ. കാരണം ടോപ്പിക്കിന്റെ പുറത്തേക്ക് ഇറങ്ങി എന്നെ ബൈബിളിലേക്ക് വലിച്ചുകൊണ്ട് പോയിട്ട് ഖുറാനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമാണ്. ഞങ്ങൾ ഈസയെ കാണാൻ തുടങ്ങി ഇന്നല്ല, വർഷം 10-15 നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുള്ളവരാണ് ഞങ്ങൾ, ഒരുമിച്ച് ചായ കുടിച്ച് അങ്ങനെ സംസാരിച്ചിട്ടുള്ളവരാണ്. ഞാനും ഈ സിജോയും ഒക്കെ ഒരുമിച്ചിരുന്ന് മണിക്കൂറുകൾ സംസാരിച്ചിട്ടുള്ളൂ. അവിടെ എനിക്കറിയാം, ഞാനത് അവിടെയും പറയുന്നുണ്ട്, എനിക്ക് ഈസയുടെ തന്ത്രം അറിയാം. തന്നെയല്ലേ, ഒരു ഒരു ഗ്രൂപ്പിലേക്ക് ഞങ്ങൾ കയറി ചെന്ന ഈസ അവിടുന്ന് കളം മാറുന്ന ആളാണ്, ഖുറാനെ പറ്റി ചർച്ച വന്ന അന്നേരം ഇറങ്ങിപ്പോ അവിടുന്ന് മാറും, അത്തരം കക്ഷിയാണ്. അപ്പൊ അതൊക്കെ ബൈബിൾ എടുത്തിട്ട് അദ്ദേഹത്തിന് ഇങ്ങനെ തട്ടാം, അതാണ് ലക്ഷ്യം. അത് നടക്കൂല. അത് ഇങ്ങനെ ഇന്ന് ഞാൻ വിളിച്ചിട്ടുണ്ട്, ഞാൻ ഷിറാഫ് ബ്രദറിനെ ഹാരിസ് മദനിയെ ഒക്കെ തന്നെ പിങ്ക് ചെയ്തിട്ടുണ്ട്, വിവരം അറിയിച്ചിട്ടുണ്ട്. വാ, ഇനി ആർക്കും വരാം, ഇപ്പൊ 9:00 ഇനി ഇരിക്കാം, വിളിക്കുന്നവൻ വരെ ഇരിക്കാം, നോ പ്രോബ്ലം. പക്ഷെ വരികയല്ല, എനിക്ക് നല്ല ഉറപ്പാണിത്, ബൈബിളായിട്ട് ചർച്ച കിട്ടിരിക്കുന്നത്, ഖുറാൻ വിട്ടിട്ടുണ്ട്, വാ നമുക്ക് സംസാരിക്കാം, പ്രശ്നമില്ല. അപ്പോ എന്താ ഇവിടുത്തെ പ്രോബ്ലം എന്താണെന്നറിയണ്ടേ, ബൈബിളും ഖുറാനും ഒരുപോലെയല്ല. എന്നോട് പറഞ്ഞ ലോജിക്ക്, നിങ്ങൾ ഏതായാലും യേശു ക്രിസ്തു പറഞ്ഞത് വചനമെന്ന് ഉൾക്കൊണ്ടുന്നുണ്ടോ? ഇതുപോലെ അങ്ങോട്ട് ഖുറാൻ ഉൾക്കൊണ്ടാണല്ലോ, കുഴപ്പം എന്താ? ഈ മെത്തഡോളജി മാറുമോ? ആദ്യങ്ങൾക്ക് ബൈബിൾ ഉൾക്കൊള്ളുന്ന രീതിയിലല്ല ഖുറാന്റെ രീതി. അവരതിന് പറഞ്ഞത് പിന്നെ ഈസ എങ്ങാണ്ടൊക്കെ പോയി റൂം ഇട്ടെന്ന് കേട്ടു. അതിൽ ഉരുത്തിരിഞ്ഞ കാര്യമാണ് ഈ മറിയയുടെ അടുത്ത് ദൂതം വന്നു, മറിയയുടെ അടുത്ത് ദൂതം വന്നു. അപ്പം മറിയ വിശ്വസിച്ചു. അപ്പം മറിയയ്ക്ക് പറഞ്ഞു കേട്ടുള്ള അറിവല്ല നമുക്കുള്ളൂ, വേറെ തെളിവൊന്നുമില്ലല്ലോ. അതുപോലെ ഇതങ്ങ് അംഗീകരിച്ചൂടെ? ആ ഇതങ്ങനല്ല. ഈ മലക്കിനെ കണ്ടിട്ട് മുഹമ്മദിന് മനസ്സിലായില്ല, അപ്പുറത്ത് ദൂതനെ കണ്ടിട്ട് മറിയയ്ക്ക് മനസ്സിലായി. അന്തസ്സായിട്ട് ആ പെങ്കൊച്ചു മറുപടി പറഞ്ഞു, അങ്ങോട്ട് മറുപടി പറഞ്ഞു, ദൂതം പ്രവചനം നടത്തുന്ന പോലെ പറഞ്ഞു, അത്യുനതന്റെ ശക്തി നിഴലിടുവെന്നും പുരുഷപ്രജ ജനിക്കുമെന്നൊക്കെ കറക്റ്റ് അങ്ങോട്ട് പറഞ്ഞു. അത് പറഞ്ഞത് അവളുടെ ജീവിതത്തിൽ സംജാതമായി. അത് യോസേഫിന് കൊടുത്ത ആലോചന, അപ്പുറത്ത് 6 കൂടെ കഴിഞ്ഞിട്ട് ഈ എലിസബത്തിന് കൊടുത്ത ആലോചന, അങ്ങനെ സ്ഥിരീകരിക്കപ്പെട്ട് ഉറപ്പിച്ച കാര്യാ. ഇത് ശരിയാകുമായിരുന്നു. ഇത് കേട്ടപ്പോഴേ ഈ മറിയ പേടിച്ചോടി പോയി പൊതപ്പും പൊതിച്ച് മൂടി അമ്മച്ചോട് ചോദിക്കല്ലേ, ഞാൻ ഇങ്ങനെ അവിടെ ഒരു ആളിനെ കണ്ടു, ഇങ്ങനെയൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞു. ഇതൊന്നും ഇല്ലല്ലോ, ഇത് മുഹമ്മദിന്റെ ജീവിതത്തിൽ ഈ പ്രശ്നമുണ്ട്. ഇനി അതിലെ അപകടം കൂടി പറയാം, ഇത് ചില്ലറ പുള്ളിയല്ല മുഹമ്മദ്. ഒരു കാര്യം, അതിന്റെ ഈ ആത്മഹത്യ പ്രവണത കൂടി ഉണ്ടായി, രണ്ടു വട്ടം ആത്മഹത്യക്ക് ശ്രമിച്ചു. അതെ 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 അതെ. മാത്രമല്ല അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഈ മുഹമ്മദ് ആരാ? അന്ത്യപ്രവാചകൻ. ലോകത്തിലെ സകല പുസ്തകത്തിലും വലിയ ഗുരുതര കുറ്റമുണ്ട്, കുഴപ്പമുണ്ട്. ആ കുഴപ്പമെല്ലാം പരിഹരിക്കാൻ വന്നിട്ട് ഇനി ഒരൊറ്റ പ്രവാചകനും ഇല്ല, എല്ലാം തീർന്നു, ഖുറാനാണ് ഭയങ്കര സംഭവം. ഇതൊക്കെ അവതരിപ്പിക്കാൻ വന്ന പുള്ളിയുടെ ആദ്യ സ്റ്റെപ്പ് അങ്ങ് തെറ്റി, ഒന്നാമത്തെ സ്റ്റെപ്പ് തെറ്റി. എന്താ സ്റ്റെപ്പ് തെറ്റിയത്? വന്നിട്ടൊരു പാർട്ടി പറയുന്നു വായിക്കുക, എന്തോന്ന് വായിക്കണം, ആര് വായിക്കണം, എന്തു ആ സംഭവം, വാലും തലയില്ല, വായിച്ചോണം.
ഖുർആൻ വല്ലതും കാണിച്ചോ, സ്വർഗത്തിലുള്ള ആ ഫലകത്തിലിരിക്കുന്ന ഖുർആൻ ഈ മനുഷ്യനെ കാണിച്ചിട്ടാണോ വായിക്കാൻ പറഞ്ഞ, നമുക്ക് അറിയത്തില്ല. അടുത്ത ദിവസത്തെ അടുത്ത തെറ്റെന്താ, ഖദീജയോട് പോയി ചോദിച്ചു. ഖദീജ മുസ്ലിം പോലും അല്ല അന്നത്തെ രീതിയിൽ. ഇവർ രണ്ടുപേരും ഒന്ന് മുസ്ലിങ്ങളല്ല, ബഹുദൈവ ആരാധികളാണ് ഇവര്. ബഹുദൈവ ആരാധനക്കാരിയോട് പോയിട്ട് ആ ആലോചന ചോദിക്കുന്നത്. അപ്പോ പറഞ്ഞു കൊടുക്കുന്ന അങ്ങയുടെ നാഥൻ, അങ്ങയുടെ നാഥൻ എന്ന് പറയുന്ന ആള് അന്ന് ബഹുദൈവങ്ങളിൽ പെട്ട അള്ളാഹുവാ, പിന്നെ അള്ളാഹു ഏകസത്യദൈവമായിട്ടൊക്കെ പിന്നീടാണ് മാറുന്നത്. ഇദ്ദേഹം അന്ന് പക്കാ ബഹുദൈവ വിശ്വാസികളുടെ കൂടെ ഉള്ള ആളാ, മക്കാ മുസ്ലിങ്ങളുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അടുത്തത് അവിടെ നിന്ന് വറക്കത്തിബ്നു നൗഫൽ എടുത്തില്ല. വറക്കത്തിബ്നു നൗഫൽ എന്തുവായിരുന്നു, സുവിശേഷ എബ്രായ ഭാഷയിലേക്ക് അള്ളാഹുവിന്റെ ഇഷ്ടം പോലെ പരിഭാഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളായിരുന്നു, എബ്രായ ഭാഷയിലേക്ക് എഴുതുന്ന ആളായിരുന്നു. അതേതാ സുവിശേഷം ചുരുക്കി പറഞ്ഞാൽ, അവിടെ മുതൽ പാളിച്ച. ഇനി തെളിവെടുക്കുന്ന അടുത്ത രംഗം കേട്ടു, ആയിഷ ബീവി പറഞ്ഞു. ആയിഷയായിട്ട് ഇത് 20 കൊല്ലത്തെ അകലമുണ്ട് ഈ സംഭവത്തിന്. ആയിഷ ബീവി തന്ന തെളിവ് എന്തുവാ, പ്രവാചകനിൽ ഈ വഹീ വന്നിറങ്ങുന്നതിന്റെ കാഠിന്യ നിമിത്തം പ്രവാചകന്റെ തലയെല്ലാം കൊണ്ട് വിയർത്ത് വല്ലാത്ത പ്രശ്നം ഉണ്ടാകുമായിരുന്നു, തണുപ്പത്ത് വിയർത്തു. തെളിവാണ് ഈ എന്തോ ഒരു കാര്യം, ഇതാണ് സംഭവിച്ചത്. അപ്പൊ ചർച്ച ആ വിധത്തിലെത്തി. അപ്പൊ ബൈബിളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ചോദ്യങ്ങൾക്ക് ഞങ്ങൾ പകലെ ഇവിടെ മറുപടി പറഞ്ഞു. ഇന്നലെ പറഞ്ഞിരുന്നു ഞാൻ റൂമിടും, നിങ്ങൾക്ക് വരാം സംസാരിക്കാം, ഈ വിഷയത്തിൽ മറുപടി പറയും. ഖുർആൻ ഇതേപ്പറ്റി ഖുർആനെ പറ്റിയുള്ള ചോദ്യങ്ങളാണ് അവിടെ നടന്നത്. നാളെയും ഖുർആനും ബൈബിളും ഒക്കെ ചർച്ച ചെയ്യാം, ആർക്കും സ്വാഗതം. ഇപ്പോൾ 100-ൽ 100 നമ്മുടെ ഒരു സൗരം വന്നിട്ടുണ്ട്, സംസാരിക്കാം. അങ്ങനെയല്ലേ സുജ ബ്രദറെ? ഓക്കെ, താങ്ക് യു. അല്ല, എനിക്ക് പറയാനുള്ളത്, ഇന്നലെ ഞാനും ആ സംവാദം കേട്ടിരുന്നു. വളരെ നിരാശ തോന്നിയ ഒരു സംവാദമായിരുന്നു എന്ന് പറയാതെ വയ്യ. കാരണം ഇത്തരം ഏകപക്ഷീയമായ റൂമുകളിൽ വന്ന് വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുക, ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടേയിരിക്കുക, അതിന് കുറച്ച് ഹെൽപ്പർ സഹായികളും കൂടെ ഉണ്ടായിരിക്കുക. അപ്പോൾ സംഭവം ഇങ്ങനെ മണിക്കൂറോളം പറഞ്ഞുകൊണ്ടിരിക്കുക ഇതൊരു എളുപ്പമുള്ള കാര്യമാണ്. എന്നാൽ അതിനുത്തരം പറയുന്ന ഒരു സാഹചര്യം വരുമ്പോൾ, അല്ലെങ്കിൽ ഉത്തരം പറയാൻ ആൾ തയ്യാറായിരിക്കുമ്പോൾ, ആ വിഷയങ്ങളെക്കുറിച്ച് പറയാതിരിക്കുക, ചോദിക്കാതിരിക്കുക, വിഷയത്തിൽ നിന്ന് മാറി ഈ ഉത്തരം പറയാൻ വന്ന ആളെ എങ്ങനെയെങ്കിലും പ്രതിസന്ധിയിലാക്കുക എന്നീ കാര്യങ്ങൾ ഇന്നലത്തെ സംവാദത്തിൽ നിന്ന് ഞാൻ മുമ്പ് മനസ്സിലാക്കിയതുപോലെ പ്രതീക്ഷിച്ചതുപോലെ സംഭവിച്ചു എന്ന് തന്നെ സംഭവിച്ചതുപോലെ തന്നെ സംഭവിച്ചു എന്ന് പറയേണ്ടി വന്നതിൽ ഖേദമുണ്ട്. നൂറിൽ ബ്രദറെ, ഒരു മിനിറ്റ്, ഈ താങ്കൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് വ്യക്തമായില്ല. അതായത് അനിൽ കൊടുത്തോട്ടം സാറിന് മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണോ അങ്ങ് പറയുന്നത്? അതെ, ഞാൻ അങ്ങനെ അങ്ങോട്ടാ വരുന്നത്. അതായത് ഇപ്പൊ യൂട്യൂബിലായാലും ഇത്ര ഏകപക്ഷീയമായ റൂമിലും, ഒരു മിനിറ്റ്, ആശയം മനസ്സിലായി. ഇത് കേൾക്കൂ, അങ്ങ് ഉദ്ദേശിച്ച ആശയം മനസ്സിലായി. ഇനി നല്ലൊരു ചർച്ചയ്ക്ക് വേണ്ടി പറയുന്നു. ഞാന് അങ്ങേ ഉഴപ്പുകയല്ല, അങ്ങേ ഒട്ടും ഉഴപ്പുകയല്ല, അങ്ങേക്കുള്ള സമയമായിരിക്കും. അതായത് അങ്ങ് അതിങ്ങനെ ഒരു കവലപ്രസംഗം പോലെ പറയാതെ, ഒരു പ്രസ്താവന പോലെ പറയാതെ, ഓരോ പോയിന്റ് ആയിട്ട് പറഞ്ഞാൽ ഞങ്ങൾ എത്ര നേരം വേണേലും കേട്ടിരിക്കാം. ഓരോ പോയിന്റ് ആയിട്ട് ഇന്ന പോയിന്റിൽ അനിൽ കൊടുത്തോട്ട് സാർ പരാജയപ്പെട്ടു, മറുപടി കൊടുത്തില്ല, ഇന്ന പോയിന്റ് വെച്ചിരിക്കും. അല്ല, എനിക്ക് അങ്ങനെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ പറയാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഒന്ന് ഒരു 2 മിനിറ്റ് സംസാരിക്കട്ടെ, എന്നിട്ട് പോയിന്റ് വേണമെങ്കിൽ അതിലേക്ക് നമുക്ക് കടക്കാം. അതായത് ഇവിടെ യൂട്യൂബിലും ഏകപക്ഷീയമായ റൂമുകളിലും ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുക, എന്നാൽ ഉത്തരം പറയാൻ ഒരാളെ കിട്ടുമ്പോൾ അവിടെ ഒന്നും ചോദിക്കാതിരിക്കുക, പരാമർശിക്കാതിരിക്കുക. സാറേ, ഇത് ജനറൽ ആണ്. ഞാൻ എത്ര സമയം നേരം വെളുക്കുന്നത് വരെ നമ്മളിവിടെ ഇരിക്കാമെന്ന് അനിൽ സാർ പറഞ്ഞു, ഞങ്ങളെല്ലാം ഇരിക്കും. സാറ് ഓരോ പോയിന്റ് ആയിട്ട്, പോയിന്റ് 1 ഈ ചർച്ചയുടെ ഇത്ര മിനിറ്റിൽ ഇന്ന പോയിന്റിൽ അനിൽ കൊടിത്തോട്ടം സാർ പരാജയപ്പെട്ടു, ഇങ്ങനെ പറയൂ. അല്ലാതെ ജനറൽ അല്ല, പ്രസ്താവന അല്ല നമുക്ക് വേണ്ടത്. അവിടെ പരാമർശിക്കാൻ, അവിടെ ചോദിക്കേണ്ട ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, സംശയങ്ങൾ, എനിക്ക് ആ സംഭവത്തിൽ ഉണ്ടായിരുന്ന സംശയങ്ങൾ എന്തൊക്കെ എന്ന് അല്ലായിരുന്നു അവിടെ ചോദിക്കേണ്ടിയിരുന്നത്. അല്ലാതെ അവിടെ ഒരു പ്രസംഗം പോലെ പ്രസംഗിക്കുകയും പിന്നെ മറ്റു വിഷയങ്ങളിലേക്ക് ചാടിച്ചാടി പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് എനിക്ക് അവിടെ കണ്ടതായിട്ട് തോന്നിയത്.
അല്ലാതെ ഈ ഇന്ന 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 പിന്നെ സംഭവത്തിൽ ഇപ്പൊ നൗഫൽ അദ്ദേഹമാണോ ഇത് കൺഫേം ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ അവിടെ വ്യക്തമായി പറഞ്ഞു അദ്ദേഹം കൺഫേം ചെയ്തത് കൊണ്ടല്ല ഇത് പരിശുദ്ധ വചനമായത് എന്ന് അവിടെ കൺഫേം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനെ കൗണ്ടർ ചെയ്തിട്ടില്ല അല്ല, എന്നാൽ വീണ്ടും വീണ്ടും അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക, വർക്കത്തിന് ഓഫൽ എന്ന്. അല്ല എനിക്ക് കംപ്ലീറ്റ് ഒന്ന് പൂർത്തീകരിക്കട്ടെ. അല്ല ഞാൻ പറഞ്ഞാല് വർക്കത്ത് പിന്നെ ഓഫലിന്റെ എന്നെ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ വർക്കത്ത് പിൻ നോഫൽ പറഞ്ഞത് കൊണ്ടല്ല ഖുർആൻ ദിവ്യ സന്ദേശമായത് എന്ന് അവിടെ ഹരിസ്താദ് വ്യക്തമായി പറഞ്ഞു. എന്നിട്ടും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ വർക്കത്ത് നോഫലിന്റെ കഥകൾ തന്നെയാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണോ നമ്മൾ ഒരാളെ ജയിക്കാൻ വേണ്ടിയോ തോൽപ്പിക്കാൻ വേണ്ടിയോ അല്ലല്ലോ, നമുക്ക് സത്യം സത്യം മനസ്സിലാക്കാൻ വേണ്ടിയല്ലേ. അപ്പൊ ആ രീതിയിൽ അതേപോലെ ഒരു ചോദ്യം ചോദിച്ചു, പിന്നെ അത് വിഷയമായി ബന്ധമുണ്ടോ എന്ന് എനിക്ക് മനസ്സിലായില്ല. അതായത് തൗറാത്തും ഇഞ്ചിയിലും അതിനെ ഖുർആൻ എന്ന് പറയാമോ? ഇത് ഇടയ്ക്ക് ഒരു വിഷയത്തിനിടയിൽ കയറി ചോദിച്ചതാണ് അനിൽ ഫാസ്റ്റർ. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ തീർച്ചയായും ഇതിന് ഉത്തരം പറയാനിരിക്കുന്ന ആള് അദ്ദേഹം അതിനെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്, ഇദ്ദേഹം പറഞ്ഞ വിഷയത്തെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ കയറി ഇങ്ങനെ ചോദിക്കുമ്പോൾ തീർച്ചയായും ഉത്തരം പറയുന്ന ഹരിസുസ്താവിനെ പ്രതിസന്ധിയിലാക്കുവാൻ വേണ്ടി ആയിരിക്കണം ആ ചോദ്യം ഉദ്ദേശിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ആ വിഷയമായ അവിടെ ബന്ധം എനിക്ക് മനസ്സിലായില്ല ആ സമയത്ത്. അപ്പൊ ഇത്തരം ഇങ്ങനെ നമ്മൾ സമയം കളയുകയും പിന്നെ തോൽക്കാനും ജയിക്കാനും വേണ്ടി സംവാദം നടത്തുന്നതിന് പകരം സത്യസന്ധമായി ആ വിഷയങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു സംസാരമായിരുന്നെങ്കിൽ വളരെ ഉപകാരപ്പെട്ടേനെ എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. അല്ല ഞാൻ മുമ്പേ ഫാസ്റ്റോട് പറഞ്ഞായിരുന്നു, ഫാസ്റ്ററിന്റെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു വലിയ മിസ്റ്റേക്കാണ് ഈ ഇച്ഛാഭംഗം ഇവരിങ്ങനെ വിളിച്ചു പറഞ്ഞു നടക്കുന്നത്. ഫാസ്റ്ററുടെ വീഡിയോസ് കണ്ട് അതിനുള്ള ആൻസർ പഠിച്ചുകൊണ്ട് വന്ന ആളോട് ഫാസ്റ്റർ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു ചോദ്യവും ചോദിച്ചില്ല. അതിന്റെ ബുദ്ധിമുട്ടാണ് ഇപ്പോഴും ഇത് പറയുന്നത്. ഇത് തന്നെയാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. അപ്പം അതിന്റെ തെറ്റ് ഫാസ്റ്ററിന്റെ ഭാഗത്താണുള്ളത്, അത് അംഗീകരിക്കണം. ഫാസ്റ്ററിന് ഇതിനു മുമ്പ് ചോദിച്ച ചോദ്യത്തിന് ഉത്തരവായിട്ടാണ് അവര് വന്നത്. അപ്പൊ ഫാസ്റ്റർ ആ ചോദ്യം ചോദിച്ചില്ല, പിന്നെ അവരെന്നെ ചെയ്യും. അല്ല അത് മാത്രമല്ല കൊടുത്തിട്ടും സാറേ, ഈ നമ്മുടെ നൂറുൽ സഹോദരൻ സാധാരണ സംസാരിക്കുമ്പോൾ സംസാരിക്കുന്ന ശൈലിയിൽ നിന്ന് ഇന്നത്തെ സംസാരത്തിൽ വളരെ കോൺഫിഡൻസ് കുറഞ്ഞതായിട്ട് നമുക്ക് എല്ലാവർക്കും ശ്രദ്ധയപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ വളരെ എന്താ പറയുന്നത്, അദ്ദേഹത്തിന്റെ വിഷമം അദ്ദേഹത്തിന് ഭയങ്കര നന്നായിട്ട് വെളിപ്പെടുത്തി എന്നുള്ളതാണ്. ഞാനും ആ ചർച്ചയുടെ ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്ന വിഷയത്തിലുള്ള ബന്ധത്തിൽ ഒരു ചെറിയൊരു പ്രതികരണം നൽകാം. ഒന്നാമതായിട്ട് എന്തുകൊണ്ടാണ് ഖദീജയുടെ ബന്ധു ഈ കഥ ഈ സീനിലേക്ക് കയറി വരുന്നത് എന്നുള്ളതാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രിയ സുഹൃത്തിന് ഇന്നലെ നടന്ന ചർച്ചയുടെ ആ ഒരു വിഷയം എന്താണെന്ന് മനസ്സിലാക്കാത്തതിന്റെ ബുദ്ധിമുട്ടാണ്. ഞാനൊരു കാര്യം പ്രാരംഭത്തിൽ തന്നെ പറയട്ടെ, ഹാരിസ് മദനി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. കാരണം ഈ സാധാരണ ദാവാക്കാരുടെ ആ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒന്നും പഠിച്ചിട്ടില്ല, ഇനി പഠിച്ചു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്നലെ അതുപോലെ ഒരു വിഷയം എടുക്കാൻ തന്നെ, സാധാരണ MM അക്ബർ സാഹിബ് മുതലുള്ള ഇന്ന് ഈ പറയുന്ന ഉടായ്പ കാണിക്കുന്ന ഒരു ദാവാക്കാരും പോലും ഒരിക്കലും ഖുർആൻ എന്ന വിഷയം ഒറ്റ വിഷയമായിട്ട് ഏകപക്ഷീയമായ വിഷയം എടുത്ത് ഒരിക്കലും ചർച്ചയ്ക്ക് വരാറില്ല. മുഹമ്മദ്, ഖുർആന്, മുഹമ്മദിന്റെ ധാർമ്മികത, പ്രവാചകത്വം എന്ന അതി വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം യേശു ക്രിസ്തുവിന്റെ ദൈവത്വം, ത്രിയേകത്വം, പൗലോസ് ഇങ്ങനെ പോകുന്ന വൺ സൈഡ് ടോപ്പിക്കാണ്. അപ്പോൾ ഇന്നലെ എടുത്ത വിഷയം എന്ന് പറയുന്നത് അദ്ദേഹം ഈ കളിയിൽ പുതിയൊരു കളിക്കാരനായതുകൊണ്ട് ഉള്ള പ്രശ്നമാണ്. എന്നാൽ കുറച്ച് ദിവസം ഇങ്ങനെ പോയി കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെതായ ഈ മറ്റുള്ളവരെ പോലെ ആയിത്തീരും. അപ്പൊ ഇന്നലത്തെ വിഷയം എന്തായിരുന്നു എന്ന് നൂറുൽ സഹോദരൻ ആദ്യം മനസ്സിലാക്കുക. മുഹമ്മദിന് വെളിപ്പെട്ട് കിട്ടിയതായ വിഷയത്തിലുള്ള ബന്ധത്തിലുള്ള വിമർശനം തന്നെയായിരുന്നു. അതിൽ അനിൽ സാറിന്റെ വിഷയം അവതരണത്തിലും എന്താണ് മുമ്പോട്ട് വെച്ചത് എന്ന് താങ്കളുടെ ഒരു അറിവിലേക്ക് പറയാം. എന്നിട്ട് എന്താണ് ഹാരിസ് മദനി മുമ്പോട്ട് വെച്ചത്? ഹാരിസ് മദനിയുടെ ടോട്ടാലിറ്റി അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ എല്ലാ വിഷയം ഒന്നിച്ചെടുത്ത ഒറ്റ വിഷയമേ ഉള്ളൂ, നിങ്ങൾ മത്തായും മർക്കോസും ലൂക്കോസും അതുപോലെ പലതും വിശ്വസിക്കുന്നത് പോലെ ഞങ്ങളും വിശ്വസിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ അങ്ങിതങ്ങ് വിശ്വസിച്ചാ പോരെ എന്ന് വെച്ചാൽ മുഹമ്മദ് പറഞ്ഞത് കൊണ്ട് നിങ്ങൾ അങ്ങ് വിശ്വസിച്ചാ പോരെ
ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മൊത്തത്തിലുള്ള വാദം, വിശ്വസിക്കുക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ മീർസാ ഗുലാം അഹമ്മദ് അവരും അദ്ദേഹം കുറെ അവകാശവാദങ്ങൾ പറയുന്നു. അവിടെ വരുമ്പോൾ എന്താണ് ഈ നിങ്ങൾക്ക് അദ്ദേഹത്തെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ട്? ഏറ്റവും കൂടെ പീഡിപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് മുസ്ലിങ്ങളുടെ കയ്യിൽ ബഹായി മതത്തിൻ്റെതായ സ്ഥാപകൻ. അപ്പൊ ബഹുള്ള അദ്ദേഹം പറഞ്ഞത് എന്താ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുന്നത്? അതെല്ലാം പോട്ടെ, പൗലോസ് അപ്പോസ്തലന്റെ അവകാശവാദങ്ങൾ എന്താ വിശ്വാസം എന്ന വിഷയത്തിന്റെ ആധാരത്തിൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ട്? അപ്പൊ മറ്റു മതസ്ഥരുടെ വിശ്വാസത്തെ വിമർശിക്കുമ്പോൾ ഉന്നയിക്കപ്പെടുന്നൊരു വാദമായിരുന്നില്ല ആരിസ് മദനി മുമ്പോട്ട്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം അനിൽ കോടത്തോട്ടം സാറിന് മുമ്പിൽ കെഞ്ചെന്ന് അപേക്ഷിക്കുന്ന ഒരു ടോണിലായിരുന്നു. എന്ന് വെച്ചാൽ ഇത് ഞങ്ങൾക്ക് വിശ്വസിക്കാനേ പറ്റൂ, അതുകൊണ്ട് നിങ്ങളും ദയവിച്ചത് വിശ്വസിക്കുക. എന്നാൽ അവിടെ ഉന്നയിക്കപ്പെട്ട വിമർശനം എന്താണ്? നമ്പർ വൺ ഇതാണ്, മുഹമ്മദിന് ഇരുട്ടിൻ്റെതായ അവസ്ഥയിൽ അല്ലെങ്കിൽ ആ ഗുഹയിൽ വെച്ച് തൻ്റെ അടുത്ത് വന്നതായിരിക്കുന്ന ഒരു ആത്മാവ്, ഒരു ശക്തി, അത് ദൈവത്തിൽ നിന്നുള്ളതാണ് എന്ന് മുഹമ്മദ് വിശ്വസിച്ചിരുന്നില്ല. മുഹമ്മദിനുണ്ടായ അനുഭവങ്ങൾ ദൈവികമാണെന്ന് മുഹമ്മദ് വിശ്വസിച്ചിരുന്നില്ല എന്നതായിരുന്നു ഒന്നാമത്തെ ചിന്ത. രണ്ടാമത്തേത്, മുഹമ്മദ് ഓടിച്ചെന്നിട്ട് ആ ഭയന്ന് വിറച്ച് ഓടിച്ചെന്നിട്ട് ഖദീജ എന്ന തന്റെ ആദ്യ ഭാര്യയുടെ അടുത്ത് ചെന്ന് അവതരിപ്പിക്കുമ്പോൾ ഒരു അവിശ്വാസിയായിരുന്ന സ്ത്രീ അവര് ഈ ദേഹത്തിനുണ്ടായ അനുഭവത്തെ ന്യായീകരിക്കുകയും പോസിറ്റീവ് ആയിരിക്കുന്ന ഒരു ചിന്ത മുമ്പോട്ട് വെക്കുകയാണ്. അവിടെ എങ്ങനെയാണ് മുഹമ്മദിനുണ്ടായ അനുഭവങ്ങളെ ഖദീജ ഒരു ജാതീയ ചുറ്റുപാടിൽ നിൽക്കുന്ന ഒരു സ്ത്രീക്ക് അതിനെ വിലയിരുത്താൻ പറ്റുക? അപ്പൊ അവിടെ ഖദീജയുടേതായ നിലപാടുകളെയും ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഒരു സ്ത്രീ ഒരു പുരുഷനെ മടിയിലിരുത്തിക്കൊണ്ട് വസ്ത്രമല്പം മാറ്റിയിട്ട് തന്റെ അടുത്ത് വരുന്ന ആത്മാവ് ദൈവികമാണോ പൈശാചികമാണോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നതായ, ലോകത്തിൽ വെച്ച് തന്നെ ആദ്യത്തെ ഒരു ടെസ്റ്റ് നടത്തുന്നതായിരിക്കുന്ന ഖദീജയെ പോലെയുള്ള ഒരു സ്ത്രീയുടെ നിലപാടുകളും അഭിപ്രായങ്ങളെയും ആണ് അവിടെ രണ്ടാമത് ചോദ്യം ചെയ്യപ്പെട്ടത്. മൂന്നാമത്തത് വറക്ക എന്ന് പറയുന്ന തന്റെ ബന്ധുവിൻ്റെതാണ്. അവിടെ എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ കഥാപാത്രം കയറി വരുന്നത്? മുഹമ്മദ് പ്രവാചകനാണെന്ന് മുഹമ്മദ് വിശ്വസിക്കാതിരുന്നു, മുഹമ്മദിനുണ്ടായ അനുഭവം ദൈവികമാണെന്ന് മുഹമ്മദ് വിശ്വസിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഖദീജയും തന്റെ ബന്ധുവായിരിക്കുന്ന ഒരു ക്രിസ്ത്യാനിയും പറയുന്ന അഭിപ്രായത്തിലെ വെളിച്ചത്തിലാണ് മുഹമ്മദ് താൻ പ്രവാചകനാണെന്ന് താൻ ധരിക്കുന്നത് അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അവിടെ അനിൽ സാർ മുമ്പോട്ട് വെച്ച പോയിന്റ് എന്താണ്? അവിടെ ഈ പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്ന തിരുവെഴുത്തുകൾ ഏതാണ്? ആ തിരുവെഴുത്തുകൾ യഥാർത്ഥത്തിലുള്ള തിരുവെഴുത്തുകളായിരുന്നെങ്കിൽ അദ്ദേഹം മുമ്പോട്ട് വെച്ചിരിക്കുന്ന ആശയം ആ തിരുവെഴുത്തുകളുടെ അറിവുകളുടെ വെളിച്ചത്തിലാണെങ്കിൽ, എന്നാൽ മുഹമ്മദിന്റെ കാലഘട്ടത്തിൽ ബൈബിൾ എന്ന് പറയുന്ന, സുവിശേഷം എന്ന് പറയുന്ന, തൗറാത്ത് എന്ന് പറയുന്ന, സബൂർ എന്ന് നിങ്ങൾ പറയുന്ന പുസ്തകത്തിന്റെ ആധികാരികതയെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നു. എന്നാൽ അത് ചോദിച്ചപ്പോൾ അദ്ദേഹം അങ്ങോട്ട് തെക്കുമല്ല വടക്കുമല്ല നിലയിൽ മറുപടി പറഞ്ഞു മാറുകയാണ് ചെയ്തത്. അടുത്ത ചോദ്യം വറാക്കയോടുള്ള ബന്ധത്തിൽ ഇതായിരുന്നു, അദ്ദേഹം പറഞ്ഞതായിരിക്കുന്ന കാര്യങ്ങൾ എന്തിന്റെ ബേസിലായിരുന്നു എന്നുള്ളത്. കാരണം നൂറിന് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയാം, എന്താണ് മുഹമ്മദും ഖദീജയും വന്നിട്ട് ഇദ്ദേഹത്തോട് പറയുന്നത്? ഗുഹയിൽ തന്നെ പേടിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തതായ തന്നെ എന്താണ് ഇംഗ്ലീഷിൽ കുട്ടി എക്സ്ക്യൂസ് ചെയ്ത് നാരങ്ങ പിഴിയുന്നത് പോലെ ഞെക്കി പിടിച്ചതായ അനുഭവങ്ങൾ വന്നാണ് മൂപ്പർ ഇവിടെ പറയുന്നത്. അപ്പോൾ പറയാണ്, മോശയ്ക്കും ഇതുപോലൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രവാചകന്മാർക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ബൈബിളിലെ ഏത് അധ്യായത്തിലാണ് മോശയെ ഞെക്കി പേടിപ്പിച്ച് വായിക്കാൻ അറിയാത്ത ഒരാളെ വായിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു അനുഭവം ഉണ്ടായത്? അപ്പൊ വറാക്ക മുമ്പോട്ട് വെക്കുന്നതായ, ഖദീജയുടെ ബന്ധം മുമ്പോട്ട് വെക്കുന്നതായ ആ ഒരു തിയറി, ആ പോസിബിലിറ്റി തന്നെ ചോദ്യം ചെയ്യപ്പെടുക. അതുകൊണ്ട് ആ ചങ്ങാതി ഇവിടെ ഈ പറയുന്ന ഖദീജയും ഖദീജയുടെ ബന്ധുവും ഈ ചിത്രത്തിലേക്ക് കയറി വരുന്നത്. എന്നാൽ ഇതിന്റെ ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് മനസ്സിലായി, മദനിക്ക് മനസ്സിലായി, ഹാരിസ് മദനിക്ക് അത് മനസ്സിലായി. അദ്ദേഹം ആ ചോദ്യത്തെയായിരുന്നു ചാലഞ്ച് ചെയ്യേണ്ടത്. കാര്യം അവിടുത്തെ ചോദ്യം എന്തായിരുന്നു സുഹൃത്തെ? തനിക്ക് വെളിപ്പെട്ടിരിക്കുന്നതായ വെളിപ്പാടുകളുടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അവിടെ മൂന്ന് ആർഗ്യുമെന്റ്സ് മുമ്പോട്ട് വെക്കുകയാണ്. ഒന്ന്, മുഹമ്മദിന്റെ പേഴ്സണൽ ആയിരിക്കുന്ന എക്സ്പീരിയൻസിൽ മുഹമ്മദ് അത് ദൈവികമാണെന്ന് വിശ്വസിക്കുന്നില്ല. രണ്ട്, ഖദീജയുടേതായ അഭിപ്രായം. മൂന്ന്, വറാക്ക എന്ന് പറയുന്നത്. ഈ മൂന്നിന്റെ ബേസിൽ ആണ് ആർഗ്യം മുമ്പോട്ട് വെച്ചത്.
ഈ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ആർഗ്യുമെന്റ് മുമ്പോട്ട് വെച്ചപ്പോൾ അവിടെ പിടിച്ചു നിൽക്കാൻ വയ്യാതെ ബാറ്റ് മാറിയിട്ട് പണ്ട് ഗ്രൗണ്ടിലൊക്കെ കളിക്കുമ്പോൾ എനിക്ക് നടുവേദനയാണെന്ന് പറഞ്ഞിട്ട് അടുത്ത ആളെ കൊണ്ട് കളിപ്പിച്ച് സിക്സ് അടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പിള്ളേരുകളിയല്ലേ ഇന്നലെ നടന്നത്. അത് ഹാരിസ് മദനിക്ക് സംസാരിക്കാൻ ഒന്നുമില്ലാതായപ്പോ അടുത്ത ആളെ കളത്തിലിറക്കി അദ്ദേഹത്തിന് ഒന്നും പറയാതായിരുന്നപ്പോൾ മോഡറേറ്റേഴ്സ് ഉള്ളത് മുഹമ്മദ് ഈസയെ ഇറക്കാൻ ശ്രമിച്ചപ്പോ തന്നെ ഇവിടെ അനിൽ സാറ് ഒറ്റയ്ക്ക് ഇവിടെ കിടന്ന് സംസാരിച്ച പിടിച്ചു നിൽക്കാൻ പറ്റാതായിരിക്കുമ്പോൾ ഇപ്പൊ നിങ്ങൾ ഇവിടെ വന്നിട്ട് പറയാണ് ഏകപക്ഷീയമായിരിക്കുന്നത്. ഒന്ന ഒരു കാര്യം ചെയ്യാം, അനിൽ സാറിനോട് എനിക്ക് പറയാനുള്ളത്, നാളെ മുതൽ ഇനി വീഡിയോ ഒക്കെ ഇറക്കുമ്പോൾ ഈ പറയുന്ന മുസ്ലിങ്ങളെയും കൂടി വീട്ടിൽ വിളിച്ച് വരുത്തി ചായയൊക്കെ കൊടുത്ത് അവരോട് കൂടെ ഇരുന്ന് സാറങ് എടുക്കുക, എം അക്ബറിന്റെ വീഡിയോ ആണെങ്കിൽ എം അക്ബറിനെയും കൂടി ക്ഷണിക്കുക, മുജാഹിദ് ബാലുശ്ശേരിയുടെ ആണെങ്കിൽ അദ്ദേഹത്തെ വിളിക്കുക, ഇനി വേറെ ഏതെങ്കിലും വ്യക്തികളാണെങ്കിൽ അവരെയും കൂടി വിളിച്ച് അടുത്തിരുന്ന് അങ്ങനെ ചെയ്യുക. അതെന്താ നൂറുൽ സഹോദരൻ, നിങ്ങളുടെ എം എം അക്ബർ സാഹിബ് മുതൽ ഹാരിസ് മദനി വരെ ഒരു മുറിക്കകത്ത് ഇരുന്നു കൊണ്ട് വീഡിയോകൾ ഇറക്കുമ്പോഴൊന്നും ഇത് ബാധകമല്ലേ? ഈ മുഹമ്മദ് ഈസ ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ഗോൾ അടിക്കുമ്പോഴൊന്നും ഇത് ബാധകമല്ലേ? ഇന്നലെ നിങ്ങൾ തയ്യാറാക്കിക്കോളൂ, നമ്മുടെ ഗിണ്ടി എന്നുള്ള പേരുള്ള സഹോദരൻ പറഞ്ഞ പോലെ അദ്ദേഹം തയ്യാറാക്കിക്കൊണ്ട് വന്നതായിരിക്കുന്ന ഉത്തരങ്ങൾക്കനുസരിച്ച് അനിൽ സാറ് ചോദിച്ചില്ല, അത് അദ്ദേഹത്തിന്റെ മിടുക്കാണെന്ന് കരുതിയാ പോരെ. അപ്പൊ ഈ മൂന്ന് ചോദ്യങ്ങൾ, മൂന്ന് വിമർശനങ്ങൾ, മുഹമ്മദിന്റെയും ഖദീജയുടെയും വറാഖയുടെയും വിഷയം എന്ന് പറയുന്നത് അത് സ്ട്രോങ് ആർഗ്യുമെന്റ് ആയി സഹോദരൻ, അത് പൊളിക്കാൻ വേണ്ടി നിങ്ങളുടെ ആൾക്ക് കഴിഞ്ഞില്ല. അത് സമ്മതിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, വിഷമമുണ്ടെന്ന് എനിക്കും അറിയാം, പക്ഷെ സാരമില്ല, ഇത് ജയവും തോൽവിയും അല്ല, ആശയങ്ങൾ മനസ്സിലാക്കാൻ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ്, അതിൽ സഹോദരൻ ഭാരപ്പെടേണ്ട എന്നുള്ള ഒരു അഭിപ്രായം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബെറ്റർ നെക്സ്റ്റ് ടൈം. അനിൽ സാറേ, ഒരു സെക്കൻഡ്, ഒരു കാര്യം ഇവിടെ, അവിടെ ഒരു ഹാരിസ് മദനിയോട് ചോദ്യങ്ങൾ ചോദിക്കുക, അദ്ദേഹത്തിന്റെ വിശദീകരണം കേൾക്കുക ആയിരുന്നില്ല അവിടെ. അവിടെ ജോൺ ബദറെ ഒരു സെക്കൻഡ്, അവിടെ നടന്നൊരു സംവാദമാണ്, പരസ്പരമുള്ള സംവാദമാണ്. അപ്പൊ അതും കൂടെ താങ്കൾ, അതുകൊണ്ട് അനിൽ സാറിന് ഒന്നും അവിടെ അറിയാനില്ല. ഹാരിസ് മദനി പറയുന്ന വോയിസ് ക്ലിയർ അല്ല. ഇപ്പൊ എന്നെ കേട്ടോ? അല്ലല്ല, വോയിസ് വളരെ വളരെ ക്ലിയർ ആണ്. ജോൺ ബ്രദറെ ആ ജനലിന്റെ സൈഡിലോട്ടൊന്ന് മാറിയിരിക്കുവോ? ഓക്കെ, ഞാൻ അധികം എടുക്കുന്നില്ല. അപ്പൊ അവിടെ താങ്കൾ പറയുന്നത് പോലെ ഞങ്ങൾ അവിടെ വന്നത്, അല്ലെങ്കിൽ അനിൽ സാറും ജിയോ ബ്രദറും ഒക്കെ അവിടെ വന്നത് എന്താണ് ഇസ്ലാം പറയുന്നത് കേൾക്കാനല്ല, അവിടെ വന്നത് ആ ഹാരിസ് മദനിയോട് ചോദ്യം ചോദിക്കുക, ഉത്തരം സ്വീകരിക്കാനല്ല, അവിടെ ഒരു സംവാദമാണ്. സംവാദത്തിന്റെ വളരെ പ്രത്യേകമായ ഒരു പോയിന്റ് മനസ്സിലാക്കണം, ഖുർആന്റെ ആധികാരികത പരിശോധിക്കുക, അല്ലെങ്കിൽ മുഹമ്മദ് നബിയുടെ വഹിയെ കുറിച്ച് മൊത്തത്തിലല്ല, ആദ്യത്തെ ഘട്ടത്തിൽ ആദ്യത്തെ വഹിയുടെ ആധികാരികതയാണ് പരിശോധിക്കുന്നത്. ഇവിടെ ഇസ്ലാം സമൂഹം വെക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട തെളിവുകളാണ് അവിടെ ചർച്ചയ്ക്ക് വരുന്നത്. ആ തെളിവുകളുടെ മുന്നിൽ കൃത്യമായ ഉത്തരം ഹാരിസ് മദനി പറയാൻ കഴിഞ്ഞില്ല. ഹാരിസ് മദനി ആ തെളിവിനെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ വർക്കത്തുൽ നൗഫൽ എന്ന് പറയുന്ന വ്യക്തിയിലൂടെ ആധികാരികമായി സാക്ഷ്യപ്പെടുത്തപ്പെട്ട കാര്യം ഞങ്ങൾ അതുകൊണ്ട് മാത്രമല്ല ഖുർആൻ ആധികാരികം എന്ന് വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ തെളിവിനെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ തെളിവ് അവിടെ ചർച്ചയ്ക്ക് വന്നില്ല, അത് എന്താണെന്ന് അനിൽ സാർ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് പോയിന്റാണ് ഞങ്ങളെ പോലെയുള്ള അമുസ്ലിങ്ങൾക്ക് ഖുർആന്റെ ആദ്യത്തെ വെളിപാടിനെ കുറിച്ചുള്ള അറിവുകൾ. അപ്പൊ ആ തുടക്കത്തെ കുറിച്ചുള്ള ചർച്ചയാണ് അവിടെ നടന്നത്. പക്ഷെ ആ ചർച്ചയിൽ ഹാരിസ് മദനി ആ വിഷയത്തിന് കൃത്യമായി, ഞങ്ങളൊരു കേട്ടിരുന്ന ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കൃത്യമായ ഒരു ഉത്തരം നൽകാതെ ഒഴിഞ്ഞു മാറിയപ്പോഴാണ് ചർച്ച പല മേഖലയിലേക്ക് കാടുകയറി പോയത്. അവിടെ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയാം, ഇന്നിന്നതൊക്കെയാണ് അത്. അപ്പൊ അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് അനിൽകുമാർ അല്ലെങ്കിൽ അനിൽ സാറ്, ഇതിന്റെ ആധികാരികത ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ ഹദീസിന് ഇനി പ്രോബ്ലംസ് ഉണ്ട്, അല്ലെങ്കിൽ ഇനി അതൊക്കെ വിശ്വസിച്ച് നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഉള്ളിലെ യുക്തിരാഹിത്യം ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ നിൽക്കാതെ മറുചോദ്യങ്ങൾ ചോദിച്ചും മറ്റു പല വഴികളിലേക്കും പോകുന്നത് ശരിയല്ല എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഇനി താങ്കൾക്ക് പറയാം. അല്ല, എനിക്ക് പറയാനുള്ളതിന് നിങ്ങളിപ്പം കൗണ്ടർ, കാരണം അവിടെ വറക്കത്ത് ബിൻ നൗഫലിനെ കുറിച്ച് തുടക്കം മുതൽ അവസാനം വരെ സംസാരിച്ചു കൊണ്ടിരുന്നു. എൻ്റെ അത് കേൾക്കാമോ? എനിക്കിവിടെ കേൾക്കാം. അപ്പൊ ഞാൻ പൂർത്തീകരിക്കട്ടെ സിജോ, എന്നിട്ട് പറയാം. ഞാൻ പൂർത്തീകരിക്കട്ടെ. അപ്പൊ ഒരു സെക്കൻഡ്, എനിക്ക് സിജോയുടെ ഒരു കാര്യം പറയാനുണ്ട്. നൂറുപ്പായ ഒരു സെക്കൻഡ്, സിജോ ചോറ് കഴിച്ചിട്ട് സംസാരിക്കും, ശബ്ദം ഒട്ടും പുറത്തു വരുന്നില്ല, ഒന്നെങ്കിൽ മൈക്ക് അടുത്തോട്ട് സംസാരിക്കും. ഇങ്ങനെ നിങ്ങൾ 10 മീറ്റർ ദൂരെ നിന്ന് സംസാരിച്ച ആർക്കും കേൾക്കത്തില്ല. ഞാൻ നൂറിനോട് ഒരു കാര്യം പറയാനാണ്. നൂറ് കേൾക്കുന്നുണ്ടോ?
ഈ നൂറില് കാര്യം പറയണതിന് മുമ്പായിട്ടേ ഇന്നലെ അവിടെ നടന്ന കാര്യങ്ങൾ, ഇവിടെ കുറച്ചു മുമ്പ് ലൈജു ബ്രദർ പറഞ്ഞതുപോലെ അവിടെ നടന്ന കാര്യങ്ങളിൽ താങ്കൾക്ക് അഭിപ്രായ വ്യത്യാസം ഉള്ളത് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഇവിടെ പറയുകയാണെങ്കിൽ അതാണ് ഞാൻ പറയുന്നത്. അതായത് ഒന്ന് ഈ വറക്കം നോഫലിൻ്റെ കാര്യം തുടക്കം മുതൽ അവസാനം വരെ അത് തന്നെ ആയിരുന്നു ചർച്ച എന്ന് പറയുന്നത് തെറ്റില്ല ഒന്ന്. കാരണം അതിന് ആദ്യം തന്നെ മറുപടി പറഞ്ഞതാണ്. വറക്കമുൻ നോഫൽ പറഞ്ഞത് കൊണ്ട് മാത്രമല്ല അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അറിവ് പ്രകാരം അദ്ദേഹം അത് പറഞ്ഞു. ഓക്കെ, ഇങ്ങനെ മുൻ പ്രവാചകന്മാർക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഞാനും നിന്റെ കൂടെ വരുമായിരുന്നു, നിന്നെ സഹായിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അതാണ് അവരോട് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യം. വറക്കബ് നോഫൽ ആരാണ്, ഇത് ഈ ജിബ്രീലാണ് അല്ലെങ്കിൽ ദൈവദൂതനാണെന്ന് പറയാൻ എന്നാണ് ഇവിടെ ക്രിസ്ത്യൻ വിഭാഗത്തു നിന്നുള്ള ചോദ്യം. പക്ഷെ യഥാർത്ഥത്തിൽ വറക്കബ് നോഫൽ അതിനെ പിന്നെ അങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് വറക്ക നോഫൽ അല്ല ഇത് തീരുമാനിക്കുന്നത്, ഇത് ദൈവ സന്ദേശമാണെന്ന് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ അദ്ദേഹത്തിൻ്റെ അറിവിലാണ് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ മുൻ പ്രവാചകന്മാർക്കും ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും നീ നിനെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സമയത്ത് ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്റെ കൂടെ കൂടുമായിരുന്നു. അപ്പൊ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യം ഇതിൻ്റെ ഇടയ്ക്ക് കയറല്ല കേട്ടോ. അപ്പൊ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്ന ഒരു കാര്യം വറക്കബ് നോഫൽ ആണ് ഇത് തീരുമാനിച്ചത്, ഇത് ദൈവ സന്ദേശമാണെന്ന് അദ്ദേഹമാണ് സ്ഥിരീകരിച്ചത്, അദ്ദേഹത്തിന് ഇതിന്റെ ഓതോറിറ്റി എവിടെ നിന്ന് കിട്ടി, ഈ രീതിയിലാണ് നിങ്ങൾ ചർച്ച ചെയ്തത്. അപ്പൊ അതിന് ഹാരിസ് മദനി അവിടെ ശരിയായ ഉത്തരം നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഈ സംഭവങ്ങളെല്ലാം കിട്ടിയത് ഹദീസുകളിൽ നിന്നാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ പിന്നീട് നിങ്ങളുടെ ചർച്ച അനിൽ സാറ് പറയുന്നത് ഈ ഹദീസൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ആധികാരികതയെ കുറിച്ച് ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഈ ചോദ്യം ഉണ്ടാക്കാൻ കിട്ടുന്ന അല്ലെങ്കിൽ ഈ സംഭവങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കിട്ടുന്ന കാര്യങ്ങളൊക്കെ കിട്ടിയത് ഹദീസിൽ നിന്ന് തന്നെയാണ്. പിന്നീട് അദ്ദേഹം ഉത്തരം പറയുമ്പോൾ പറയുന്നത് ആ ഈ ഹദീസൊക്കെ ഇതിൻ്റെ ആധികാരികതയൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. അപ്പൊ ഇതെങ്ങനെയാണ് പിന്നെ അതിന് മുഹമ്മദ് ഈസ അതിൽ മറുപടി മറുപടി ഇത്രയും പറഞ്ഞല്ലോ മുഹമ്മദ് ഈസ കുറച്ച് നേരത്തേക്ക് ഷെൽഫിൽ ഇരുത്താം, നമുക്ക് ഇതിനുള്ള മറുപടി തരട്ടെ അനിൽ സാറേ പറഞ്ഞു. മുഹമ്മദ് ഈസ മറുപടി തരാറായിട്ടില്ല, അതുകൊണ്ട് അത് വിട്. ഞങ്ങള് ഹാരിഷ് മദനി ആയതുകൊണ്ടാണ് ചർച്ചയ്ക്ക് പോയത്, അതവിടെ വിട്. മുഹമ്മദ് ഈസ പുള്ളി അത് നിങ്ങൾക്ക് തോന്നുന്നതാണ്, അത് വേറെ കാര്യം. നിങ്ങളെല്ലാം തെറ്റിദ്ധരിപ്പിക്കുക ഇങ്ങനെ കുറെ പേരാണ്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ കാര്യം എൻ്റെ പൊന്ന് നൂറിലേ ഇത് എന്തോ ഒരു കാര്യമാണ് നിങ്ങൾ ഈ ചോദിക്കുന്നത്. അതായത് ഡിബേറ്റിന് വരുന്ന ആള് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വിധത്തിൽ ചോദ്യം ചോദിക്കണം. അതായത് വീഡിയോകളിൽ ചോദിച്ച ഒരു ചോദ്യം, ഞാൻ വീഡിയോകൾ ഇറക്കുന്നത് മുസ്ലിം സഹോദരന്മാരെ ബോധവൽക്കരിക്കാനാണ്, അവർ ഈ ആപത്തിൽ പോയി ഇനിയെങ്കിലും പെടരുത്, അവർ വല്ല മനുഷ്യൻ്റെയും കൈയും വെട്ടി തലയും വെട്ടി ഈ അധർമ്മിക്ക് വേണ്ടി വാളെടുത്ത് വെട്ടി സ്വയം തകരരുത്, അവർ ജയിലിൽ പോവും, ഇമ്മ ജോസഫ് മാഷിനെ കേട്ട് വെട്ടിയ പോലുള്ള വിഷയങ്ങളിൽ ഈ പാവം മനുഷ്യർ പോകും. നിക്കേ ഇത് വല്ലാത്തൊരവസ്ഥയാണല്ലോ. ഞാൻ മിണ്ടായിരുന്നു നിങ്ങൾ പറയുമ്പോൾ, എനിക്ക് ഈ ഇടയ്ക്ക് കയറി സംസാരിക്കുന്ന ഇഷ്ടമല്ല. ഇങ്ങനെ പോയിട്ട് ആളുകൾ പിള്ളേരനിയും പോയി ആപത്തിൽ വരാതിരിക്കാനാ ഞാൻ വീഡിയോ ചെയ്യുന്നത്, എന്റെ ലക്ഷ്യം അത് മാത്രമാണ്. അല്ലാതെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി പോലും അല്ല ഞാൻ ചെയ്യുന്നത്, മുസ്ലിം സഹോദരന്മാര് ഇനി ഈ ആപത്തിന്റെ കൂടെ പോയി പെടരുത്, അതാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ഞാൻ പല കാര്യങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നൂറുകണക്കിന് വീഡിയോകൾ എൻ്റെ ഉണ്ട്, 180 വീഡിയോയിൽ കുറയാതുണ്ട്. ഈ ഇസ്ലാമിക വിഷയം തന്നെ പല വീഡിയോകൾ പലരും കൊണ്ടുപോയിട്ടിട്ടുണ്ട്, അതുപോലെ ക്ലബ് ഹൗസ് ചർച്ചകൾ പലതും നമ്മുടെ ടീസൺ വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട്. എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ പോയിട്ട് ഈ ആപത്തിൽ പെടരുത്, അധർമ്മത്തെ വെള്ളപൂശി നടക്കരുത്. അതായത് ഒറ്റവാക്കി പറഞ്ഞാൽ സ്ത്രീ പീഡനം കണ്ടാൽ, പീഡോഫീലിയെ കണ്ടാൽ അതെല്ലാം തിരിച്ചറിയാനുള്ള കഴിവ് അവർക്കുണ്ടാകണം. കൊച്ചുകുട്ടി 53-കാരൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ചെല്ലുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീ കൊച്ചുകുട്ടി. ഇത്തരം ചർച്ചയിൽ എനിക്ക് താല്പര്യമില്ല, കാരണം നിങ്ങൾ ഈ വിഷയം മാറി ഇപ്പൊ നേരത്തെ ഇന്നലെ പറഞ്ഞതുപോലെ പോവുകയാണ്. ആയിഷ വിവാഹം അല്ലെങ്കിൽ അടിമത്തം നൂറിലെ ആദ്യം ഒന്ന് കേൾക്കുക, ഇത് മുസ്ലിം ഗ്രൂപ്പ് അല്ല, ഇത് IBT ഗ്രൂപ്പ് ആണ്. ഇവിടെ എല്ലാവർക്കും സംസാരിക്കാൻ അവസരം നൽകപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഗ്രൂപ്പാണെന്ന് ധരിച്ചുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നതെങ്കിൽ ഇടയ്ക്കൊന്ന് ഈ അഭിപ്രായം ഒന്ന് മാറ്റി. ഒന്ന്, രണ്ടാമത്തത് താങ്കളാണ് ഇവിടെ അനിൽ സാർ ഇറക്കുന്ന വീഡിയോയോടുള്ള ബന്ധത്തിൽ വിമർശനം ഉന്നയിച്ചത്, അതിനുള്ള മറുപടിയാണ് തരുന്നത്, അത് കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ കേൾക്കുക. മൂന്നാമത്തത് ഈ പറയുന്ന കാര്യത്തിൽ വിഷമം തോന്നുന്നെങ്കിൽ അത് ഹദീസിനോട്
മുഹമ്മദിന്റെ ജീവിതത്തോട് തോന്നിയാൽ മതി, കാര്യം മുഹമ്മദ് ചെയ്തു കൂട്ടിയതാണ്. അതുകൊണ്ട് സഹോദരൻ ഇനി ഇടയ്ക്ക് കയറരുത്, വളരെ ശാന്തമായിട്ട് കേൾക്കുക. അനിൽ സാർ സംസാരിച്ചാണ്. ഇല്ല, ഞാനിവരെ വേദനിപ്പിക്കും. ഇന്ദ്രയാകൊണ്ടാണ് മാഷ് നമ്മുടെ എന്തുവാ ആരീസ് മദനി ആകെന്ന് നോക്കിയല്ലോ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് വരാത്ത എന്താന്ന്. അത് പറഞ്ഞുകൊണ്ട് പോയാൽ നിങ്ങൾ പറയും ഇതേ മുഹമ്മദിനെ ചീത്ത പറയുന്നു. ഏത് അക്കാദീജോളജി പറയാത്ത എന്താന്ന് വിളി രണ്ടു മൂന്ന് തവണ ചോദിച്ചു. നൂറിൽ കേട്ടതാണല്ലോ കാദീജ വസ്ത്രം തിരിച്ച കാര്യം എന്തുകൊണ്ട് കൊടുത്തോട്ടം ചോദിക്കുന്നില്ല, മൂന്നാല് തവണ ചോദിച്ചു. ചോദിച്ചു പോയാൽ പറയും പ്രവാചകനെ തെറി പറയുന്നു. ഇതൊക്കെ എന്തൊരു നയമാണ്! നിങ്ങൾ ഈ പണിയല്ല ഈ മനുഷ്യർക്ക് കാണിക്കാം. ഞങ്ങൾ പറഞ്ഞു പോയാൽ തെറി, പറയാതിരുന്നാൽ പറയും ചോദ്യം ചോദിച്ചില്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റിയാൽ എന്തോ ചെയ്യും സഹോദര. നിങ്ങൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ എന്തോ ഞങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ ഓർത്തൊക്കെ സഹതാപമാണ്, കഷ്ടം തോന്നുകയാണ്. കാരണം ഒരു വേദഗ്രന്ഥത്തിന്റെ തെളിവ് നിരത്താൻ വേണ്ടി ഒരു സ്ത്രീ വസ്ത്രം മാറി തുടയെ കെട്ടി അപ്പുറത്തും ഇപ്പുറത്തും കെട്ടിയവനെ ഇരുത്തി കെട്ടിയവനെ കൊച്ചു പയ്യൻ അത് പിന്നെ പോട്ടെ, പ്രായം കൊണ്ട് പുള്ളിക്കാരിയുടെ മോൻ പോലെയുള്ളത് ഞാൻ അത് വിട്ട് കളയുന്നു. മോനെ ഇരുത്തുന്ന പോലെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുത്തി വെച്ച് മലക്കാണോ അല്ലയോ എന്ന് പരീക്ഷണം നടത്തി. ഇത് ഇന്നലെ ഞാൻ ചോദിക്കാൻ പുള്ളി ആകുന്ന കുത്തി കുത്തി ചോദിച്ചു കടവെണ്ണെന്നറിയോ. ഇത് ഞാൻ ചോദിച്ചു പോയാൽ ഞങ്ങളുടെ പ്രവാചകനെ മുത്തിനെ തെറി പറയുന്ന പറഞ്ഞ പുള്ളിക്ക് മാറണം. ഉത്തരം മുട്ടിയപ്പോ ചെയ്ത സംഭവമാണ്, എനിക്കിതെല്ലാം അറിയാം. അതുകൊണ്ട് ഞാൻ ഈ വഴി ഒന്നും പോയില്ല. രണ്ടു മൂന്ന് കാര്യങ്ങൾ പുള്ളിക്കാരൻ ആകെ നോക്കി. മാരിയത്തിന്റെ വിഷയം ഞാൻ പറഞ്ഞതിനെ വേറൊരർത്ഥത്തിൽ എടുത്തുകൊണ്ട് അതുവഴി വരാൻ നോക്കി. ഞാൻ അതിലും വീണില്ല. അടുത്തത് ബൈബിളിലേക്ക് കയറാൻ നോക്കി, അത് ഞാൻ ഒട്ടും വിട്ടില്ല. ഇതാണോ എനിക്ക് പറ്റിയ കുഴപ്പം? അത് ഞാൻ സമ്മതിക്കുന്നു. അത് കുറ്റമാണെങ്കിൽ കുറ്റമാണ്. അതുകൊണ്ട് ആരീസ് മദനി പറഞ്ഞ കാര്യങ്ങളിൽ അദ്ദേഹം പറയുന്നത് ഞാൻ ചോദിച്ച പുള്ളി ഉദ്ദേശിച്ച വിധത്തിൽ ഞാൻ ചോദ്യം ചോദിച്ചില്ല. താങ്കൾ ഒരു കാര്യം ചോദിച്ചു, ഈ തൗറാത്തും ഈഞ്ചിയിലും ഖുറാൻ എന്ന് വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പതറിപ്പോയിരുന്നു. ഇത്രയും വലിയ പണ്ഡിതൻ, തലപ്പാവ് ധരിക്കുന്ന മനുഷ്യൻ ഒരു നിസാര ചോദ്യത്തിന് പതറേണ്ട കാര്യം എന്താ? കാരണം ഖുർആന്റെ ആദ്യ അവതരണം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ യു ഡിഫൈൻ വാട്ട് ഈസ് ഖുറാൻ. അത് ഖുറാൻ ഡിഫൈൻ ചെയ്യണ്ടേ? ഖുറാൻ ഡിഫൈൻ ചെയ്തിട്ടില്ല. അപ്പൊ ഖുറാൻ എന്ന് പറയുന്നതിൽ ഇത് പെടുമോ, ഈ 114 അധ്യായം അല്ലാതെ ഇത് പെടുമോ ഇല്ലയോ എന്നുള്ളത് ചോദ്യം സ്ട്രോങ് ആണ്, അത് അഡീഷൻ ആണ്, നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോ ഈ ചോദ്യം നിങ്ങൾ ചോദിക്കണം. ഞാൻ ചോദിച്ചു, അതിന് ഉത്തരം ഇല്ലെങ്കിൽ ആരാ സമയം കളഞ്ഞത്? ആ സമയം അത്രയും പുള്ളി എടുക്കാതിരുന്നേച്ച് പലതും പലതും പറഞ്ഞു പോയിട്ട് അവസാനം വീണ്ടും ഞാൻ സമയം കളഞ്ഞു. താങ്കൾ പറഞ്ഞു ഞാൻ ഒത്തിരി പ്രസംഗിച്ചു. ഞാനല്ല, ഞാൻ എല്ലാം കിടപ്പുണ്ട്. ഞാൻ ഇതുവരെ വീഡിയോ ഇട്ടിട്ടില്ല. ഇടാത്തിന്റെ കാരണം ചിലരോട് പറഞ്ഞൊരു വാക്കുണ്ട്, അത് എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ച ചിലതരം മര്യാദകളുണ്ട്, അത് ദൗർബല്യമായിട്ട് കരുതരുത്. ആ വീഡിയോ അതേപടി കയ്യിലുണ്ട്, ഇതുവരെ ഇട്ടിട്ടില്ല. എന്നെ കൊണ്ട് അത് ഇടിക്കരുത്. കാരണം എന്താന്ന് വെച്ചാൽ അത്ര ദയനീയമായിരുന്നു നിങ്ങളുടെ തലപ്പാവ് ധരിച്ച ഉസ്താദുമാരുടെ അവസ്ഥ. നമ്മളെല്ലാം കൂട്ടുകാരായതുകൊണ്ട് പാലിക്കുന്ന, ഞാൻ പാലിക്കുന്ന കുറെ ധാർമ്മികമായ ബോധമുണ്ട്. ഒരു ചർച്ച അത് അവിടെ തീരട്ടെ, അത് ഇടണോ വേണ്ടായോ എന്നൊരു ആലോചന നമ്മുടെ മുമ്പിൽ പോകണ്ട. ഏതായാലും ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ പണി പഠിച്ച ആൾക്കാരെ വിടണം. നിങ്ങൾക്ക് ഒരു നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ടോപ്പിക്കാ, നിങ്ങൾ പറഞ്ഞ ടോപ്പിക്കിലാണ് ഞാൻ വന്നത്, നിങ്ങളുടെ കൂടാരത്തിലാണ് വന്നത്. ചുറ്റും നിന്നത് മുസ്ലിം മോഡറേറ്റേഴ്സ് മാത്രമാണ്, അതിൻ്റെ നടുവിലാണ് ഞാൻ വന്നത്. എൻ്റെ കൂട്ടുകാർ പലരും പറഞ്ഞു ഇവർ ചതിക്കുഴി ഉണ്ടാക്കി വെക്കും. ഞാൻ ചതിക്കുഴി അല്ലാതൊന്നും നിങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം തന്ത്രം പ്രയോഗിക്കുന്ന ഒരു അള്ളാഹു ഒന്നാമനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ വന്നത്. അപ്പൊ ഈ തന്ത്രം എനിക്ക് നേരത്തെ അറിയായിരുന്നു. ഒരു തന്ത്രവും വിജയിപ്പിക്കില്ല, ഞങ്ങൾക്ക് ദൃഢനിശ്ചയമുണ്ടായിരുന്നു. നൂറിലൊന്നുകൂടെ കേട്ടോ, ഞങ്ങൾ ഡിബേറ്റിൽ ഇറങ്ങും മുമ്പ് പ്രാർത്ഥനയിൽ ഞങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ സമൂഹം ഞങ്ങളുടെ ഉണ്ട്. അല്ല, തന്ത്രമൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, പ്രാർത്ഥനയെ സഹായിക്കുന്ന ആളുകൾ. സംസാരിക്കുമ്പോൾ നിൽക്കുമ്പോൾ വാക്ക് കിട്ടേണ്ടതിനും ഒക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾ ഞങ്ങളുടെ സഹോദരന്മാർ ആയിരക്കണക്കിനുണ്ട്. അവരുടെ പ്രാർത്ഥന കൊണ്ട് ഞങ്ങൾ ഒരു കാര്യം കൂടെ ഉറപ്പ് പറയുക, ഇനി സാക്ഷാൽ മുഹമ്മദ് ഈ കിത്താവുമായിട്ട് വന്നാലും ഞങ്ങൾക്ക് നേരിടാൻ ഒരു പ്രയാസം ഇല്ല. മുഹമ്മദ് നൂറിലെ ഒരു പ്രയാസം ഇല്ല. പരീക്ഷിച്ച് നോക്കിയോ, കുറെ കൂടെ കഴിവുള്ളവരെ കൊണ്ടുവര, ഇത്ര ഉള്ളു കാര്യം. അപ്പോ വളരെ നിസ്സാരമായിട്ട് ഞങ്ങൾക്ക് ഈ കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റിയതിൽ അതിയായിട്ടുള്ള സന്തോഷം. നിങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങൾക്കും സഹതാപമുണ്ട്. ഇനി ഒന്നുകൂടി, ഈ മദനി സാഹിബിനൊന്നും കഴിവില്ലാത്ത ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം വളരെ പ്രാപ്തനായൊരു മനുഷ്യനും കഴിവുള്ള ഒരാളും ഒക്കെയാണ്. പക്ഷെ അദ്ദേഹം പതറാനുള്ള കാരണം ഞാൻ ആവർത്തിക്കുന്നു, ഈ കിതാബിൽ ഒന്നുമില്ല, ഒരു കാര്യവും അതിലൊന്നും ഇല്ല. പരസ്പര വൈരുദ്ധ്യം മാത്രം, ഭയങ്കര ഉള്ളടക്ക രാഹിത്യം, അതും ശാസ്ത്രീയമായ അബദ്ധങ്ങള്, ചരിത്രപരമായ അബദ്ധങ്ങള്, 1800-2000 വർഷം പഴക്കമെങ്കിലും ഉള്ള ഒരു ഇമ്രാനെ പിടിച്ചിട്ട് അത് കഴിഞ്ഞ് എത്രയോ 2500 വർഷം കഴിഞ്ഞ് 3000 വർഷം കഴിഞ്ഞ് ജനിക്കുന്ന മറിയയുടെ അപ്പനാക്കി വെച്ചു. അതുപോലെ അഹരോൻ എന്ന് പറയുന്ന ഹാറൂണിനെ പിടിച്ചിട്ട് സഹോദരനാക്കി വെച്ചു. ഇങ്ങനെയൊക്കെ അബദ്ധങ്ങളെ ഉള്ളതിൽ അത് ഓരോന്നും എടുത്തു കാണിക്കാൻ എൻ്റെ മുമ്പിലോട്ട്. അങ്ങനെ വേദഗ്രന്ഥ ഉദ്ധരിച്ച പറയുന്നത്. പിന്നെ ഹദീസ്, ഹദീസിനെ കുറിച്ച് എനിക്ക് എന്താ എതിർപ്പ്? എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഹദീസ്. എന്താ ഹദീസ് എന്നറിയണ്ടേ?
ഹദീസ് ഉള്ള കാലത്തോളം ഞങ്ങൾക്ക് യാതൊരു പഞ്ഞവും വരാൻ പോകുന്നില്ല ആശയത്തിന്റെ കാര്യത്തിൽ. നബിയെ പൊളിച്ചെടുക്കാൻ ഇതിൽ പല സുഖമുള്ള സാധനമുണ്ടോ? നബി ഒരു പച്ച മനുഷ്യനാണെന്ന്, കൃത്യമായിട്ടൊരു സാധാ മനുഷ്യന്റെ എല്ലാത്തരം ഗോഷ്ഠികളും വളരെ അസാധാരണമായി കാട്ടിയ മനുഷ്യനാണെന്ന് തെളിയിക്കാൻ തബരി ധാരാളം പോരെ. അതുപോലെ തന്നെ ഈ ബുഖാരിയുടെ കൃതികൾ പോരെ. ആയിഷ ട്രോളുന്ന് കണ്ടില്ലേ, അങ്ങയുടെ നാഥന്റെ ആഗ്രഹം സാധിച്ചു തരാൻ അള്ളാഹു ധൃതിപ്പെട്ട് കാണുന്നുണ്ടെന്ന് പെണ്ണുകെട്ടിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളില്ലേ? ഇത് കളയരുത് നിങ്ങൾ. ആര് പറഞ്ഞു ഹദീസ് കളയണമെന്ന്? ഹദീസ് അവിടെ വെക്ക്. ഹദീസ് നിങ്ങൾ കളഞ്ഞാലും ഞങ്ങൾ അടിച്ചേൽപ്പിക്കും, നിങ്ങളുടെ കയ്യിൽ തന്നെ ഹദീസ് വരും. പിന്നെ ഹദീസിലെ കുഴപ്പമായി പറഞ്ഞു വരുന്ന തെളിവെടുത്തുകൊണ്ട് വന്നാൽ അതിന് ഇന്ന ഇന്ന കുഴപ്പമുണ്ട്. ഒരു തെളിവും കൊണ്ട് വരുമ്പോൾ ആ തെളിവിനെ ഖണ്ഡിക്കുന്നത് അല്ല. ഞാനത് കേട്ടിരുന്ന മതിയോ? താങ്കൾ പറഞ്ഞു വ്യക്തമായി മറുപടി പറഞ്ഞു. വ്യക്തമായി മറുപടിയല്ല സാർ ഉത്തരവാവേണ്ടേ. മറുപടി പറയാൻ ആർക്കും പറ്റും, ഉത്തരം വേണം. അതാ ഡിബേറ്റ്. ഡിബേറ്റ് ഉത്തരം കൊടുക്കാൻ പറ്റണം. ഉത്തരം അല്ല എനിക്ക് തന്നത്, കുറെ മറുപടി അദ്ദേഹം പറഞ്ഞു. ആര് പറഞ്ഞു പറഞ്ഞില്ലെന്ന്? മറുപടി പറഞ്ഞു. നോട്ട് ആൻസർ, ഹീസ് ടെല്ലിങ് റിപ്ലൈ. അദ്ദേഹം എനിക്ക് റിപ്ലൈ തന്നു, ആൻസർ വേണമായിരുന്നു. അതിനാണ് അതിൽ തന്നെ പിടിച്ചിരുത്തിയത്. ഡിബേറ്റിന്റെ ഒരു തത്വം കൂടി താങ്കൾ മനസ്സിലാക്കിക്കോളൂ. ഞങ്ങൾ ചെയ്യുന്ന ഡിബേറ്റ്, മദനി അതിലൊക്കെ വലിയ ഡിബേറ്റ് ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞു. ഞങ്ങളുടെ തത്വം ഒരു ഉത്തരത്തിൽ ഒരാൾ കോർണർ ചെയ്യപ്പെടുന്നു എന്ന് കണ്ടാൽ അവിടെ തന്നെ കിടത്തും. അവിടെ തന്നെ കിടത്തി ആ ചെളിക്കുണ്ടിൽ ഇട്ടിട്ട് ഒതുക്കും, അവിടെ തന്നെ ഇടും. അതിനാണ് ഈ വറക്കയെ വിട്ടുപിടിക്കാതിന്റെ കാര്യം. എന്താ വീക്ക് പോയിന്റ് മനസ്സിലാക്കി തന്റെ അവളോട്ട് തട്ടി പിന്നെ എണ്ണീറ്റ് വരാൻ അവസരം കൊടുക്കുകയില്ല. രണ്ടാമത്തെ പോയിന്റ് വരുന്ന എടുക്കുകയില്ല. ഒരിടി വെട്ടി പേടിച്ചിരിക്കുന്നവനെ വീണ്ടും ഇടി വെട്ടിച്ച് പേടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് സാമാന്യ മര്യാദയല്ല. അതുകൊണ്ട് അണ്ട് തൽക്കാലം വറക്കയുടെ വിഷയത്തിൽ പുള്ളിയെന്ന് തെളിയട്ടെ, പിന്നല്ലേ ബാക്കി കാര്യം. അതുകൊണ്ട് ഈ പ്രിയപ്പെട്ട നൂറിൽ പറഞ്ഞ കാര്യത്തിന്റെ പൊരുളതാണ്. അല്ല ഞങ്ങൾ മനഃപൂർവ്വം ചെയ്തല്ല. പിന്നെ നൂറിൽ ഒരു കാര്യം പറഞ്ഞു, ഇദ്ദേഹം ചോദിക്കുന്ന അദ്ദേഹം പ്രതീക്ഷിച്ച ചോദ്യം ഞാൻ ചോദിച്ചില്ല. അതിലെന്താ കുഴപ്പം? അങ്ങനെയാണെങ്കിൽ ഈ രാജ്യത്തിലെ പരീക്ഷകൾ പിള്ളേരെല്ലാം ജയിക്കല്ലേ? നമ്മളെല്ലാം IAS ആകുമായിരുന്നില്ലേ? പ്രതീക്ഷിക്കുന്ന ചോദ്യം വരികയല്ല, അതല്ലേ ഡിബേറ്റ്. അപ്പൊ ആദ്യം എവിടുന്ന് ചോദ്യം വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കണം. തന്നെയല്ല നിസാര ചോദ്യത്തിന് മറുപടി കിട്ടുന്നില്ല. മൂന്നും നാലും റൗണ്ട് ചോദിക്കുമ്പോഴാണ് ഒരു ചോദ്യത്തോട് അദ്ദേഹം പ്രതികരിക്കുന്നത്. അപ്പൊ ഇത് ഇങ്ങോട്ട് ചാടി പുറപ്പെട്ട് നിങ്ങൾ ഉണ്ടാക്കിയ ഡിബേറ്റാ, ഞാൻ ചോദിച്ചു വന്നല്ല. പിന്നെ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു, കാരണം 5 തവണ ഡിബേറ്റിന് വെല്ലുവിളിച്ച മുജാഹിദ് ബാലിശ്ശേരി എന്ന് പേരായ കടലാസ് പുലിയുണ്ട്. എവിടെ പോയി? ഞാൻ 5 സ്വീകരിച്ച എവിടെ പോയി? പക്ഷേ ഇത്തരം പാണ്ഡിത്യത്തിന്റെ തലക്കണ ഇല്ലാത്ത ഹാരിസ് മദനി എന്ന മാന്യനായ മനുഷ്യൻ എന്നെ വിളിച്ചു, ഞാൻ പോയി. അദ്ദേഹത്തോട് ഒരു പിണക്കവും ഉണ്ടായിട്ടല്ല, എനിക്ക് നൂറിനോടും ഹാരിസ് മദനിയോടും ഒന്നും പിണക്കവും ഇല്ല. ഞാൻ വിയോജിക്കുന്നത് ഇസ്ലാമിനെയാണ്, ഞാൻ വിയോജിക്കുന്നത് ഖുർആനെയാണ്. അതിന്റെ കാരണം അതിലെ മനുഷ്യത്വ വിരുദ്ധതയാണ്. അതൊരു NS എന്നുള്ള സാമൂഹ്യ പ്രവർത്തനമാണ്, NS എന്നുള്ള അത് മനുഷ്യാവകാശ പ്രവർത്തനമാണ്. പാവം ചെറുപ്പക്കാർ ജയിലിൽ പോകാതിരിക്കാൻ, അവർ നല്ല മനുഷ്യരായിട്ട് ജീവിക്കാൻ ഇത് ഉപേക്ഷിക്കേണ്ടതുള്ളൂ. നൂറുൾപ്പെടെ ഇത് ഉപേക്ഷിക്കേണ്ട ആവശ്യകതയുണ്ട്. അവകാശബോധം ഒന്നും തോന്നണ്ട. ഇത് വലിച്ചെറിയാൻ പറ്റിയ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ദൈവം നിങ്ങളെ തന്നിരിക്കുക. ഇത് യൂട്ടിലൈസ് ചെയ്യണം. ദൈവം അനുഗ്രഹിക്കട്ടെ. നൂറിലെ ഞങ്ങളത് ഓർപ്പിക്കാം, ഞങ്ങൾ ഓർപ്പിക്കാം. അനിൽ സാറെ, ഞാന് ഈ സംവാദം ഇന്നലത്തെ നടന്ന സംവാദം കേട്ടപ്പോ എന്റെ ഒരു അഭിപ്രായം കൂടെ പറഞ്ഞു. നൂറിലിവിടെ വന്ന ഒരു നീളം ഒരു അഭിപ്രായം പറഞ്ഞല്ലോ. അപ്പൊ ഒരു അഭിപ്രായം പറയാം. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇസ്ലാമിക പക്ഷത്തിന്റെ ഏറ്റവും വലിയ ദയനീയമായ ഒരു പരാജയ ഒരു സംവാദം എന്നുള്ള നിലയിലാണ് നമുക്കതിനെ വിലയിരുത്താൻ പറ്റും. ഈ നമ്മുടെ ഇപ്പോഴും വന്ന ഹാരിസ് മദനി ഉസ്താദ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ആലങ്ങാട് സാറുമായിട്ട് ഒരു ചെറിയ ഇത് നടത്തി. അതിനകത്ത് ഈ ഹാരിസ് മദനി ഉസ്താദിന് ഒരു മുൻകൈ ഉണ്ടായതുപോലെ ഒരു തോന്നല് ഇസ്ലാമിക പക്ഷത്തുള്ള ഈ ശിഷ്യന്മാർക്കുണ്ടായി. നമ്മുടെ ഫഹദിനെ പോലുള്ള അതുപോലുള്ള പലർക്കും ആ തരത്തിലുള്ള ഒരു ചിന്തയുണ്ടായി. ആ ഹാരിസ് മദനി ഉസ്താദ് പിടിച്ച് ജയിച്ചു, ഇനി നമുക്ക് അങ്ങനെ ഒരു ഒരു മിഥ്യാധാരണ ഇവരുടെ ഉള്ളിൽ, ഒരു ഓവർ കോൺഫിഡൻസ്, ഒരു തെറ്റായ ധാരണ ഇവരുടെ ഉള്ളിൽ അങ്ങ് ഉണ്ടായി. അപ്പൊ എങ്കിൽ പിന്നെ അടുത്ത കളി കളിച്ചു കളയാം എന്നുള്ള ധാരണയിലാണ് ഇവര് തന്നെ ഒരു മടയുണ്ടാക്കി, ഇവര് തന്നെ ഒരു എന്താ പറയാ മോഡറേറ്റേഴ്സ് ആയിട്ടിരുന്നുണ്ട്. അതൊക്കെ ലോകത്ത് ഒരു സംവാദത്തിൽ നടക്കുന്ന കാര്യമല്ല. ഒരു സംവാദം, ഒരു പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ഇസ്ലാമിക സംവാദം നടക്കുമ്പോൾ അതിനൊരു പൊതുവേദിയാണ് വേണ്ടത്. പിന്നെയും പൊതുവേദിയല്ല അവരുടെ പറഞ്ഞ വേദിയിൽ നമ്മൾ ചെന്നിട്ടും അവിടെ മോഡറേറ്റർ ആയിട്ട് ഇവിടുത്തെ അനിൽ പാസ്റ്റർ ഭക്ഷണം ഒരാളെ പോലും വെക്കാതെ അവര് 4 ചുറ്റും ഇങ്ങനെ പൊതിഞ്ഞു വെച്ചുകൊണ്ട് അടിച്ചമർത്തി രക്ഷപ്പെടാം എന്നുള്ള ധാരണയിൽ പലരെയും കൊണ്ടിറക്കി പരാജയ ബോധങ്ങൾ പലപ്പോഴും
ഉണ്ടായ സന്ദർഭത്തിലൊക്കെ പുതിയ പുതിയ താരങ്ങളെ അവതരിപ്പിച്ച് നാണം കെട്ട് പോകുന്ന ഒരു ദയനീയമായ ഒരവസ്ഥ. അങ്ങനെ നമുക്ക് അതിനെ വിലയിരുത്താൻ പറ്റത്തുള്ളൂ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? യെസ്. ഹലോ. അപ്പം ഓക്കെ, ഞാൻ ഒരു പൂർ കണക്ഷൻ കാണിച്ചു. അങ്ങനെ ഒരു ഒരു പരാജയപരമാണ്. എന്നിട്ട് നിങ്ങള് ബാക്കി നോക്കണം, അനിൽ പാസ്റ്റർ മാത്രം അവിടെ സംസാരിക്കുന്ന, പിന്നീടായിരിക്കാം മെസ്സേജു ഒക്കെ സംസാരിച്ചത്, അല്ലെങ്കിൽ ജോർജ് ബ്രദർ സംസാരിച്ചത്, അനുഭാസ് സംസാരിച്ചു, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉസ്താദ് ബ്രദർ ഉസ്താദിന്റെ വോയിസ് നഷ്ടപ്പെട്ട അടുത്തൊരാളെ എങ്കിൽ ഇന്ന ആള് സംസാരിച്ചു എന്ന് പറഞ്ഞ അടുത്തൊരാളെ കേട്ടുന്നു. അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെടാതെ ഈ കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല, വിഷയം ഇന്നതായിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേറെ ഒരു തരത്തിൽ ഒരു അരമണിക്കൂറ് വാചക കസരത്ത് നടന്നു. അപ്പൊ തന്നെ ഞാൻ അനിൽപാസ്ക്ക് ഇതിട്ടായിരുന്നു, ഇതെന്താ ഈ സമയം ഇങ്ങനെ കളയുന്നതെന്ന് അതിട്ടായിരുന്നു. അപ്പൊ അതവരെ അതെടുത്തു. അത് കഴിഞ്ഞ് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു. ഇവര് വിചാരിച്ചെന്തറിയാമോ, ഈ വിഷയം വിഷയം എന്ന് പറയുന്ന ഈ ആദ്യ അവതരണം ഒരു പൈശാചിക ശക്തിയിൽ നിന്നുള്ളതാണെന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് അതിനെ അങ്ങ് തിരുത്തി കഴിഞ്ഞാൽ ബാക്കി തല ശരിയാക്കി കഴിഞ്ഞവന് ബാക്കി അങ്ങോട്ട് അങ്ങ് ശരിയാക്കാമല്ലോ, അങ്ങനെ തടവി രക്ഷപ്പെടാമെന്നുള്ള ലക്ഷണത്തിലാണ് ഇന്നലെ ആ വിഷയം കൊണ്ട് വന്നത്. പക്ഷേ ഈ ആ വിഷയാവതരണത്തിൽ തന്നെ പരാജയം സംഭവിച്ചു പോയത് മുഹമ്മദിന്റെ ഭാര്യയ്ക്ക് അറിയാത്ത ഒരാള്, ഭാര്യ കേട്ടിട്ടുള്ള ഒരാള് ദൂതനാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഒരു അശ്ലീലമായ, ഞാനിപ്പോ ഓർക്കുകയായിരുന്നു, ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് പ്രവാചകൻ എന്ന് വേണമെങ്കിൽ നമുക്ക് മുഹമ്മദിനെ പേരിട്ട് വിളിക്കാം. കാര്യം ബൈബിളിനകത്ത് ഒരു പ്രവാചകനും അവര് സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ചോ അവർക്ക് ദർശനം കിട്ടിയ കാര്യങ്ങളെക്കുറിച്ചോ സംശയം തീർക്കാൻ ഒരു അന്യമതസ്ഥന്റെ അടുക്ക പോയി ചോദിക്കേണ്ട ഒരു ഗതി വന്നിട്ടില്ല. മോശയാണെങ്കിൽ, അബ്രഹാം ആണെങ്കിൽ, ഇസഹാഖ് ആണെങ്കിൽ, ദാവീദ് ആണെങ്കിൽ, എലിയാവ് ആണെങ്കിൽ, എലീശ ആണെങ്കിൽ, അതുപോലെ തന്നെ പ്രവാചക യെശയ്യാവ്, യിർമ്യാവ്, ഇവർക്കൊക്കെ ദൈവത്തിന്റെ ആലോചന ഉണ്ടായപ്പോൾ ഇവർക്ക് ആർക്ക് സംശയം ഉണ്ടായില്ല. ഇവര് ഭയന്നില്ല, ഇവര് ഭയന്ന് വരച്ച് പനി പിടിച്ചു കിടന്നില്ല. ഇവര് മറ്റൊരാളുടെ അടുക്ക ചെന്നിട്ട് എനിക്ക് ഇങ്ങനെ ഒരു ദർശനം ഉണ്ടായി, അത് ആരാന്നൊരു അറിവില്ല എനിക്ക്, പിന്നെ നീ എന്റെ തൊടയിൽ കയറി ആത്മഹത്യപ്പെട ചാവാൻ വേണ്ടി ഓടി, ആൾക്കാർ ഓടിച്ചിട്ട് പിടിച്ചു, പ്രവാചകന്റെ ദൂതൻ തന്നെ ഓടിച്ചിട്ട് പിടിച്ചു, നീ ചാവണ്ടെന്ന് പറഞ്ഞ് പിടിക്കുന്നു, പിന്നെ ഒരു സ്ത്രീയുടെ തുണി ഉരിഞ്ഞു കാണിക്കുന്നു, ഇതെല്ലാം ഇതൊന്നും ഒരു പ്രവാചകനും ഉണ്ടായിട്ടില്ല. ആകെ ഉണ്ടായ ടെസ്റ്റിലൂടെ പ്രവാചകനായ ടെസ്റ്റ് ട്യൂബ് പ്രവാചകൻ എന്ന് വേണമെങ്കിൽ നമുക്ക് മുഹമ്മദിനെ വിളിക്കാം. ഇവിടെ വെളുപ്പിക്കാൻ പറ്റില്ല എന്നും ഏതോ ഒരു അമുസ്ലിം, അസിനെല്ലാം മുസ്ലിം ഇല്ലാതിരുന്ന ഒരു കാലത്ത് ക്രിസ്ത്യാനി എന്ന് പേരുള്ള ഒരാടുക്ക് പോയി സ്വന്തം പ്രവാചകത്വം നിരാശയോടുകൂടി തെളിയിക്കേണ്ടി വന്ന ഒരു വ്യക്തിയാണ് മുഹമ്മദ്. ആ ഒരു ആശയത്തെ ഒരു വിധത്തിൽ ഇവർക്ക് പൊതുജനത്തിന്റെ മുമ്പിൽ, മുസ്ലിങ്ങളായ മദ്രസയിൽ പഠിച്ചവർക്ക് മൊത്തം അത് കൃത്യമായിട്ട് മനസ്സിലാവും, പക്ഷെ കോമൺ സെൻസ് ഉള്ളവർക്കും സാധാരണക്കാർക്കും അവർക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഈ ചോദ്യം ആവർത്തിച്ചതിന് അപ്പോഴാണ് എനിക്ക് ചിരി വന്നത്. ഈ ഡബ്ലി മുഹമ്മദിന്റെ ഐഷാ വിഷയവും അതുപോലെ തന്നെ സൈനമയെ കണ്ടപ്പം ആയത്തിറക്കി അത് നേടിയതും വഴിയെ പോയ പെണ്ണിനെ കണ്ടിട്ട് ഓടി വന്ന് സൈനവ എടുത്ത് തീർത്തതും ഒക്കെ മാര്യത്തിന്റെ കാര്യങ്ങളൊക്കെ എടുത്തിടുമ്പോൾ ഇതൊക്കെ പറയാന്ന് വിചാരിച്ചാണ് പാവം കൈസ് മദനി ഉസ്താദ് അതിന്റെ ഉള്ള റെഫ്യൂട്ടേഷനുമായിട്ടൊക്കെ ഇങ്ങനെ റെഡി ആയിട്ട് വന്നത്. പക്ഷേ ഈ സാധനം ഒന്നും ഗോൾ പോസ്റ്റിൽ അടിക്കാൻ പറ്റാത്തതിന്റെ ഒരു നിരാശയാണ് ഇതല്ല നിങ്ങൾ ചോദിച്ചത്. എന്റെ സഹോദര എടുത്തു പറയാണ്, നിങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞല്ലോ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് കാര്യങ്ങളും പറയുന്നു. അതേ ചോദ്യം തിരിച്ചു ചോദിക്കുകയാണ്. ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? ഇവിടെ അല്ല സാറ് ഭൂമിയിലേക്ക് എത്തിക്കണേ. ആ കളി, അതെ അതെ, മഴ മൂലം കളി തടസ്സപ്പെട്ടു പോയെന്നുള്ളതാണ്. അല്ല, ഇവിടെ വന്നിരുന്നുകൊണ്ട് ഏകപക്ഷീയമായി ഞങ്ങൾ സംസാരിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാരോട് ചോദിക്കാനുള്ളത് ആ തരത്തിലൊരു ഒരു ഒരു ബാലിശമായ ഒരു പറയാൻ കൊള്ളാത്തൊരു പ്രസ്താവന നൂറിൽ ഇവിടെ ഇരുന്നുകൊണ്ട് പറയാൻ പാടില്ലായിരുന്നു. കാരണം 21 വർഷമായി ലക്ഷക്കണക്കിന് രൂപ ഇനാം വെച്ചിട്ട് സംവാദത്തിന് നിങ്ങളുടെ വിഷയത്തെ സംബന്ധിച്ച് ചോദ്യം ചോദിക്കുവാൻ ഞങ്ങൾ 10 ചോദ്യം അടുപിടിച്ചിട്ടുണ്ട്. ഞങ്ങൾ ലക്ഷക്കണക്കിന് രൂപ ഞങ്ങൾ ഇനാം വെച്ചിട്ട് എം അക്ബറിനെ വിളിച്ചു, ബാലിശ്ശേരിയെ വിളിച്ചു, ഈസാ മുഹമ്മദ് എന്ന് പറഞ്ഞ പെരുമ്പാവൂർ ഈച്ചായെ വിളിച്ചു, ഒരു ഒരുത്തിനും വന്നില്ല. അങ്ങനെ വരാതിരിക്കുമ്പോൾ ഞങ്ങൾ പൊതുവിൽ പറയുന്നു
നിങ്ങളുടെ ഉസ്താദുമാര് മുഴുവൻ അടുക്കളയ്ക്കാതെ ഒരെണ്ണം വരുന്നില്ലല്ലോ, ഒറ്റ ഒരുത്തനും ധൈര്യമില്ലല്ലോ വരാൻ. അങ്ങനെ ഇരിക്കും ഞങ്ങൾക്ക് പിന്നെ പൊതുവേദിയിൽ ആരെയും കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് മറുപടി പറയാണ്ടിരിക്കും ഞങ്ങള്. അല്ലെ, നിങ്ങൾക്ക് അന്തസ്സോ അഭിമാനമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോണ്ട് വരണം, അതാണ് നിങ്ങൾക്ക് പറ്റിയിരിക്കുന്ന അവസ്ഥ. എന്നിട്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് ഹോളടിക്കുന്നു, ഞങ്ങൾക്ക് ഭയമാണ്, അതൊക്കെ സ്വപ്നത്തിൽ കണ്ടേച്ചാൽ മതി. അത് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അവസാനം എന്റെ ഞാനതിനെ വിലയിരുത്തി അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറയാം. ഈ ഈ ഈസാ മുഹമ്മദിനെ കൊണ്ടുവരുന്ന കാര്യം, അത് ഒരു സംവാദ വേദിയുടെ എല്ലാ മര്യാദകളെ അതിരുകളും ലംഘിച്ചുകൊണ്ടൊരു വെറും തരംതാണ ഇസ്ലാമിക പ്രവൃത്തിയാണ് നിങ്ങൾ ഈച്ചയെ കൊണ്ടുവന്ന് അവിടെ സംസാരിപ്പിക്കാൻ അവസരം കൊടുത്തത്. കാരണം അവിടുത്തെ സംവാദത്തിന് ആ സംസാരിക്കേണ്ട ആൾക്കാർ പറഞ്ഞു വെച്ചിരിക്കുന്ന രണ്ടുപേരാണ്, അവർ രണ്ടുപേരും സംസാരിക്കണം, അവരാണ് കൺക്ലൂഡ് ചെയ്യേണ്ടത്. ഇപ്പൊ എം എം അക്ബറും ഞാനും അവിടെ സംവാദം നടത്തിയിട്ടുണ്ട്. ആ സംവാദത്തിനകത്ത് എം എം അക്ബർ കൺക്ലൂഡ് ചെയ്യുന്നു, എനിക്ക് 5 മിനിറ്റ് കൺക്ലൂഡ് ചെയ്യാൻ തരുന്നു, അതൊക്കെ വീഡിയോയ്ക്ക് അത് കിടപ്പുണ്ട്. ഞാനും 5 മിനിറ്റ് കൺക്ലൂഡ് ചെയ്യുന്നു, പുള്ളിക്ക് 5 മിനിറ്റ് കൊടുക്കുന്നു, പരിപാടി കഴിഞ്ഞു. പിന്നെ മോഡറേറ്റേഴ്സ് ആർക്കും ആവശ്യം നടത്തുന്ന രണ്ട് ഞങ്ങൾക്ക് രണ്ട് മോഡറേറ്റേഴ്സ് ഉണ്ടായിരുന്നു, ക്രിസ്തീയ വശത്തു നിന്നും ഇസ്ലാം വശം, അവർക്കൊരു അഭിപ്രായപ്പെട്ട അവകാശമുണ്ട്. അതല്ലാതെ വഴിയെ പോകുന്നതിനെ വിളിച്ചൊരുത്തിനെ എങ്ങനെയാണ്? അത് തന്നെ നിങ്ങളുടെ പരാജയത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. നിങ്ങൾക്ക് പിടിച്ചു നിൽക്കുക, ഒരാളോട് പോലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനോ നിങ്ങളുടെ മുഹമ്മദിനെയോ നിങ്ങളുടെ പുസ്തകത്തെയോ പുസ്തകത്തിൽ കിട്ടിയ വെളിപ്പാടിനെയോ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയത്തുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈസായി അവിടെ കൊണ്ട് സംസാരിപ്പിക്കാൻ നിങ്ങൾ കയറ്റിയിട്ട് ഡൈവേർട്ട് ചെയ്തിട്ട് വിഷയം മാറ്റാൻ ശ്രമിച്ചത്. അതാണ് ഇന്നലത്തെ സംവാദത്തിനകത്ത് നിങ്ങൾ ഇസ്ലാമിക കാണിച്ച ഏറ്റവും നാണം കെട്ട പരിപാടി. ഒരു സംവാദത്തിന് പോലും വിളിച്ചാൽ വരാനാണത്തോ നട്ടലും ഇല്ലാത്ത ഒരു സാധനത്തെ 16 പേരെ ഇടയ്ക്ക് കൊണ്ടു ഞാനാണ് കീലേരി അച്ചു എന്ന് വിളിച്ച് പറയിപ്പിക്കേണ്ട ഒരു ഗതികേട് വന്നതെങ്കിൽ അത് ഇസ്ലാമിക പക്ഷത്തിന്റെ പരാജയത്തിന്റെ ലക്ഷണമാണ്, തോറ്റു തുന്നം പാടിയ ലക്ഷണമാണ്, ആശയങ്ങൾ ഇല്ലാത്തതിന്റെ ലക്ഷണമാണ്. എന്നിട്ട് ഇതെല്ലാം കണ്ടിട്ടും ഈ എന്താ പറയുക, ബാലിശ്ശേരി പറഞ്ഞ വാക്ക് ഞാൻ ഇപ്പോൾ നൂറുൽ ബദറിനെ അഭിസംബോധന ഞാൻ എടുക്കുന്നില്ല. നിങ്ങൾ മുസ്ലിങ്ങളുടെ പക്ഷത്ത് അല്ലെങ്കിൽ ഉസ്താദുക്കളെ വാക്കുകൾ മാത്രം കേട്ട് ഞങ്ങളുടെ അടുക്ക വന്നിരുന്നോണ്ട് ഈ പ്രസ്താവനകൾ ഇറക്കി പോകരുത് കേട്ടോ. അതിന് ഇനി നിങ്ങൾ ഒരു ജന്മം കൂടെ ജനിക്കേണ്ടിയിരിക്കും. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഉസ്താദുമാരെ ഞങ്ങൾ കാശ് തരാം, ഒന്ന് കൊണ്ടുവന്നാൽ മതി. ഖുർആന്റെ ദൈവികത ഇതിപ്പം നിങ്ങൾ വെച്ച വിഷയം, നിങ്ങളുടെ കോർട്ട്, നിങ്ങളുടെ ആൾക്കാര്, നിങ്ങളുടെ ആശയം, നിങ്ങളുടെ ഉസ്താദ്, ഇത്രയും നിങ്ങൾ വെച്ചിട്ട് നിങ്ങളുടെ പരാജയമാണ് കാണും പബ്ലിക് കണ്ടതെങ്കിൽ ഇനി നിങ്ങൾ കാണേണ്ടത് ഒരു പൊതുവേദിയിൽ നിങ്ങളൊരാളെ കൊണ്ടുവരിക, ഖുറാന്റെ ദൈവിക പവിത്രതയും പരിപാവനതയും നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ തെളിയിക്കുക, ഞങ്ങൾ അതിന് മറുപടി പറയാം. അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നൂറുൽ ബദറ അമ്പേ പരാജയപ്പെട്ടു പോയ ഒരു സംവാദത്തിന്റെ ബാക്കി പത്രവുമായി ഇന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് ഒരു പ്രസ്താവന ഇറക്കിയതിൽ ഞങ്ങൾക്ക് വളരെ സഹതാപമുണ്ട് എന്ന് പറഞ്ഞ് തൽക്കാലം. എനിക്ക് പറയാനുള്ളത് പിന്നെ വിഷയത്തിൽ ഇരുന്നു കൊണ്ട് ആണ് എനിക്ക് ഇന്നും പറയാനുള്ളത്. അതായത് ഇവിടെ ഹാരിസ് ഉസ്താദ് പ്രതീക്ഷിച്ച ചോദ്യം ഇവിടെ അനിൽ സാറ് ചോദിച്ചില്ല എന്നാണ് ഇപ്പൊ ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനയാണ് ഇപ്പൊ നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ അനിൽ ഹാരിസ് മദനി പ്രതീക്ഷിച്ച ചോദ്യം എന്നുള്ളതല്ല, ഹാരിസ് മദനി തയ്യാറായി വന്ന ഒരു വിഷയമുണ്ട്, ആ വിഷയത്തിൻ്റെ പുറത്തുള്ള ചോദ്യമായിരുന്നു അനിൽ സാർ ചോദിച്ചിരുന്നത്. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ ചോദിച്ച് അദ്ദേഹത്തെ പ്രതിസന്ധിയിലാക്കിക്കളയാം എന്നുള്ളതായിരിക്കാം അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ. എന്തായാലും വിഷയത്തിൻ്റെ പുറത്തുള്ളതാണെങ്കിൽ കൂടി ഹാരിസ് മദനി അതിന് മര്യാദക്ക് മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഹാരിസ് മദനി പ്രതീക്ഷിച്ച ചോദ്യം ഞങ്ങൾ ചോദിച്ചില്ല എന്ന് പറഞ്ഞ് അത് അദ്ദേഹത്തിൻ്റെ പോരായ്മയല്ലേ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം ആഗ്രഹിച്ചത് വിഷയത്തിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കാനാണ്. അപ്പം വിഷയത്തിൽ ഇരുന്നു കൊണ്ടുള്ള ഏത് ചോദ്യവും അദ്ദേഹം നേരിടാൻ തയ്യാറാണ്, ഇനിയും തയ്യാറായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ വിഷയത്തിൻ്റെ പുറത്ത് നിന്ന് ചോദ്യം വന്നപ്പോൾ അദ്ദേഹം അതിന് മാന്യമായി മറുപടി തന്നെയാണ് നൽകിയത് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം ഞാൻ പൂർത്തീകരിക്കട്ടെ. അതേപോലെ വേറൊരു കാര്യം, ഇവിടെ ഒരുപാട് ചോദ്യങ്ങളുണ്ട് എന്നാണല്ലോ ഇപ്പം സംസാരിച്ചവരൊക്കെ പറഞ്ഞത്. ഇത്തരം ഏതെങ്കിലും ചോദ്യങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ചാൻസിൽ നിങ്ങൾ ചോദിക്കുന്നില്ല? ഇപ്പം ഇതേപോലെ നമ്മുടെ ഒരു ക്രിസ്ത്യൻ ലോറൻസ് എന്ന ബ്രദർ വലിയ ചോദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഒരു റൂമിൽ വരികയും അവസാനം പ്രവാചകൻ്റെ ആദ്യ ഖുർആൻ അവതരണം വിശദീകരിക്കുക എന്ന് മാത്രം പറഞ്ഞ് അവസാനം അവിടുന്ന് ചർച്ച മുടങ്ങുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഒരു സ്വന്തം റൂമിൽ വെച്ച് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയും ഒരു ചോദ്യം ചോദിക്കാൻ കിട്ടുന്ന അവസരത്തിൽ ചോദ്യം ചോദിക്കാതിരിക്കുകയും അവിടെ വിഷയം മാറ്റി വിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം എന്ന് ക്രിസ്ത്യൻ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം മൊത്തത്തിലല്ല ചില ആൾക്കാരുടെ അടുത്തുണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് സഹതാപമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏതായാലും നിങ്ങൾ ഈ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വിജയിച്ചു എന്ന് നിങ്ങളുടെ ആശ്വാസത്തിന് സമാധാനത്തിന് നല്ലതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓക്കെ, തീർച്ചയായും ഇനി ഞാൻ കുറച്ച് ഇത്തിരി സമയമായി ഞാൻ പിന്നെ ഒരിക്കൽ ഒത്തിരി സമയം ഒത്തിരി നേരമായി നമ്മൾ വിഷയത്തിൽ സംസാരിക്കും. ഞാന് വളരെ അഭിമാനത്തോടു കൂടെ ഈ ചർച്ചയ്ക്കാണ്, കാരണം ഇതുപോലെ ഒരു അവസ്ഥ, ഇതുപോലെ ഒരു സ്വാതന്ത്ര്യം മറ്റൊരു ഗ്രൂപ്പിൽ ചെന്നാൽ ആർക്കും കിട്ടത്തില്ല. എതിർപക്ഷം നൂറിൻ ബ്രദർ എത്ര മനോഹരമായ ഒരു ഞങ്ങളുടെ ഈ റൂമിൽ സംസാരിക്കുന്നു, സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇന്നലെ നടന്ന ചർച്ചയിൽ പരാജയപ്പെട്ടു എന്ന് താങ്കൾ പറയുന്ന അനിൽ കൊടിത്തോട്ടം സാറിന്റെ പരാജയം ചൂണ്ടിക്കാണിക്കാൻ ഞങ്ങൾ ആവോളം സമയം തന്നിട്ടും അത് പറയാതെ പൊതുപ്രസ്താവന അങ്ങ് നടത്തുന്നു. അതിന് പോലും ഞങ്ങൾ ആവോളം സമയം തരുന്നു. ഇപ്പോഴും അങ്ങ് ഈ പൊതുപ്രസ്താവനയെ പറഞ്ഞു. ഇത് നമ്മളെല്ലാവരും ചെയ്യുന്നതല്ലേ? എല്ലാ ഇത് മറ്റൊരു ഗ്രൂപ്പിൽ ചെന്ന് ഇങ്ങനെ പറയാനൊരു അവസരം കിട്ടുമോ താങ്കൾക്ക്? ഞാൻ വീണ്ടും പറയുന്നു, ഇന്നലെ അനിൽ സാറ് പരാജയപ്പെട്ടു എന്ന് താങ്കൾ ഉത്തമ ബോധ്യത്തോടെ വിശ്വസിച്ചിരിക്കുന്ന പോയിന്റുകൾ വൺ ബൈ വൺ ആയി പറയാൻ ഇതാ സമയം തരുന്നു. പോയിന്റ് നമ്പർ വൺ, സമയം എടുത്തോളൂ. അതിനുശേഷം അനിൽ സാർ മറുപടി പറയും, നേരം വിളിക്കുമ്പോഴും ഞങ്ങൾ ഇവിടെ ഇരിക്കാം. അതല്ലാതെ പൊതു പ്രസ്താവന ഒഴിവാക്കുക, അത് ആർക്കും പറയാവുന്ന കാര്യമല്ലേ? താങ്കൾ ആ വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറുണ്ടോ? ചോദ്യങ്ങൾ ഒന്നൊന്നായി ചോദിക്കും. അല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്, ഒന്ന് വിഷയത്തിൽ നിന്ന് മാറി ചർച്ച ചെയ്യാൻ അനിൽ കൊടിത്തോട്ടം സാറ് ശ്രമിച്ചു. ഒന്ന്, രണ്ടാമത്തെ പോയിന്റ്, അല്ല ഇതുകൂടി, അതായത് പിന്നെ അതേപോലെ ഈ കഥകളൊക്കെ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കുകയും ഹാരിസ് ഉസ്താദ് ഉത്തരം പറയുമ്പോൾ ഈ ഹദീസ് ആധികാരികമല്ല എന്ന് പറഞ്ഞ് അവിടെ വേറൊരു ചോദ്യം അതിനെ ഒരു ചോദ്യത്തിന്റെ മുമ്പിൽ നിർത്തുന്ന ഹദീസുകളുടെ അവസ്ഥയാണ് ഉണ്ടായത്. അപ്പൊ അവർ പറയുന്ന കാര്യമുണ്ട് എങ്കിൽ നമുക്ക് ഹദീസുകളുടെ ആധികാരികതയെ കുറിച്ചായിരുന്നു ചർച്ച ചെയ്യേണ്ടിയിരുന്നത് എന്ന്. അപ്പൊ ഇത്തരം നമ്മളൊരു ഹദീസിൽ നിന്ന് നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും നിങ്ങളെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും നിങ്ങൾ ഹദീസ് ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് ഉത്തരം പറയുമ്പോൾ ആ ഈ ഹദീസ് ആധികാരികമല്ല എന്ന് അനിൽ പാസ്റ്റർ അവിടെ പറഞ്ഞതാണ്, ഇത് ഞങ്ങളെല്ലാം കേട്ടതാണ്. അപ്പൊ എന്താണ് ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ പറയാനുള്ളത്? അല്ലാതെ വലിയ സംവാദം എന്ന് പറഞ്ഞാൽ മര്യാദയ്ക്ക് സത്യാന്വേഷണത്തിന് പറ്റുന്ന ഒരു സംവാദം നടന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്റെ സ്നേഹിതൻ സുപ്രഭാത എടുപ്പുണ്ട്, എന്റെ ഒരു സഹോദരൻ എന്ന് പറയാം, ഞങ്ങൾ അത്ര നല്ല സുഹൃത്തുക്കളാണ്. അദ്ദേഹത്തിനും അവസരം കൊടുക്കണം. അദ്ദേഹം ഒരു തേർഡ് പാർട്ടിയാണ്, ഇത് രണ്ടുമായി ബന്ധമില്ലാത്തൊരാളാണ്. അദ്ദേഹം അഭിപ്രായം പറയും. അതിനുമുമ്പ് സുഹൃത്തെ, ഒരു ഡിബേറ്റ് എന്ന് പറയുന്ന സത്യാന്വേഷണം അല്ല. സത്യം അന്വേഷിക്കാൻ വേണ്ടി ഞാൻ വന്നല്ല, എനിക്ക് അവിടെ പ്രത്യേകിച്ച് സത്യമൊന്നും അന്വേഷിക്കാനില്ല. നിങ്ങൾക്കും പ്രത്യേകിച്ച് എന്നിൽ നിന്നൊരു സത്യം അന്വേഷിക്കാനില്ല. മറിച്ച് നമ്മുടെ ഓഡിയൻസിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഓഡിയൻസിന് എല്ലാ ഡിബേറ്റും അങ്ങനെയാണ്. ഡിബേറ്റുകൾ ഓഡിയൻസിന് വേണ്ടിയാണ്, അവരെ കാര്യങ്ങൾ മനസ്സിലാക്കി വരാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ ഡിബേറ്റ്, ഞാൻ ഹാരിസ് മദനിയോളം അനുഭവ സമ്പന്നല്ല, കുറേ ഡിബേറ്റുകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. അതും വളരെ ചെറുപ്പം മുതൽ, 92 മുതൽ 93 ഒക്കെ ഞാൻ ഇങ്ങനെ ഡിബേറ്റുകൾ, മറ്റു പല ഡിബേറ്റുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതൊന്നും അല്ലല്ലോ കാര്യം. അപ്പോൾ എൻ്റെ അനുഭവം, എൻ്റെ ബോധ്യങ്ങൾ അതിനെ ആശ്രയിച്ചാണ് ഞാനൊരു ഒരു നിലപാടെടുക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ടോപ്പിക് എന്താ? ഖുർആന്റെ ആദ്യ അവതരണം, ഇത് മാത്രമേ ഉള്ളൂ. പ്രൂഫ് തരേണ്ടതാരാ? നിങ്ങൾ എൻ്റെ അരികിലേക്ക് പ്രൂഫ് വെച്ചു. ഈ പ്രൂഫിനകത്തെ കാര്യമാണ്, അതിൻ്റെ അപര്യാപ്തതയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. എക്സാമ്പിൾ, നിങ്ങൾ രണ്ട് പ്രൂഫ് എടുക്കാനാണ് തയ്യാറാകുന്നത്. നിങ്ങൾ സിറ എടുക്കും. അപ്പോൾ സിറ എന്ന് പറഞ്ഞാൽ നബിയുടെ ജീവചരിത്രം, അതുപോലെ മറ്റേ തഫ്സീർ എടുക്കും. എന്ന് വെച്ചാൽ ഈ ഖുർആന്റെ വ്യാഖ്യാനം. നിങ്ങൾ ഏതുമെടുത്തോന്നാ ഞാൻ പറഞ്ഞു, ഏതുമെടുത്തോ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതല്ല ഞാൻ വിശ്വസിച്ചു എന്നല്ല, എന്നാൽ പിന്നെ ഞാൻ മുസ്ലിമായ പോലെ. അതിനെ ഖണ്ഡനം പറയാനുള്ള ബാധ്യത എനിക്കുണ്ട്, അതെന്റെ ജോലിയാ. അത് ഖണ്ഡനത്തിനകത്ത് പൊരുളുണ്ടോന്നാണ് നിങ്ങൾ നോക്കണ്ടേ. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഈ പണ്ട് പാസ്റ്റർമാർക്കൊരു പരിപാടി ഉണ്ടായിരുന്നു, വർഗീസ സാമൂലും ഞാനും ഒക്കെ അത് ഒത്തിരി എതിർത്തിട്ടുള്ള ആൾക്കാരാണ്. ഋഗ്വേദത്തിൽ യേശുക്രിസ്തു ഉണ്ട്,
എന്തോ കാര്യം. അവിടെ പ്രജാപതി എന്ന് പറഞ്ഞ ആളുണ്ട്, പച്ച വള്ളി കൊണ്ട് കെട്ടണം, ഒരു 10-40 ലക്ഷണങ്ങളെല്ലാം കൂടെ പറഞ്ഞൊരു പ്രസംഗം. അപ്പോൾ ഇതും കൊണ്ട് വരുമ്പോൾ നമ്മൾ പരിശോധിച്ചു, പ്രജാപതി യേശുക്രിസ്തുവാണോ? അപ്പൊ ഋഗ്വേദത്തിന്റെ ബാക്കി ഭാഗം ക്രിസ്ത്യാനി എന്താ സ്വീകരിക്കാത്തത്? ഈ ചോദ്യം മൂത്തു എവിടെ പോയാൽ നിന്നേന്നറിയോ? അങ്ങനെ കേട്ട് ഒത്തിരി പാവപ്പെട്ട ഹിന്ദുക്കളെ ഋഗ്വേദം അറിയാത്തവന്റെ അരികിൽ, ഈ ഹിന്ദുക്കളുടെ പ്രശ്നമുണ്ട്. ഇപ്പൊ സുപ്രഭാത ഹിന്ദുവാ, മഹാഭൂരിപക്ഷം പേര് ഋഗ്വേദം വായിച്ചിട്ടില്ല. ഇങ്ങോട്ട് ചെന്നിട്ട് ഒരു 4 സംസ്കൃത ശ്ലോകവും പാടിയേച്ച് പാവോഹം പാവ കർമ്മോഹം പാവാത്മാ പാവ സംഘ എന്നെല്ലാം പറഞ്ഞ് പാടിച്ച് ഇവന്റെ കണ്ണ് തള്ളുക കേൾക്കുന്നു. നമ്മള ഒരു ഉപദേശി വന്നിട്ടല്ല, ഇത് പോട്ടെ നിറങ്ങിയ സാധനമാ. ഇത് കേട്ട് ഇങ്ങനെ കണ്ണ് തള്ളിയിരിക്കുക, ഇതെന്തോ ഇത് ഭയങ്കര സംഭവമാണല്ലോ, വെച്ച് തട്ടുകയാണ്. ഇത് കേട്ടവര് കേട്ടവര് പറഞ്ഞു നടക്കാൻ തുടങ്ങി. അപ്പൊ പക്ഷെ ഞങ്ങൾ പരിശോധിച്ചു, കാരണം ഇങ്ങനെ അല്ലല്ലോ ഡയലോഗ്. ഇപ്പൊ ഋഗ്വേദം മഹത്തായ ഒത്തിരി സംഭവങ്ങൾ കിടക്കുകയാണ്, നമുക്ക് സ്വീകരിക്കാവുന്നതും തള്ളാവുന്നതും കൊള്ളാവുന്നതുമായ കാര്യമുണ്ട്. അപ്പോൾ ഋഗ്വേദത്തിൽ നിന്ന് ഒരാളൊരു കൊട്ടേഷൻ എടുത്തിട്ട് യേശു ക്രൂശിക്കപ്പെട്ടു എന്ന് തെളിയിക്കാൻ വേണ്ടി ശ്രമിക്കുക, അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം ബൈബിളിൽ പച്ചയ്ക്കുണ്ട്, പിന്നെ എന്തിനാ ഋഗ്വേദത്തിൽ പോകുന്നു? 2, ഈ പ്രജാപതി ഈ ക്രിസ്തുവാണെന്ന് തെളിയിക്കാൻ വരുന്നവൻ ഋഗ്വേദത്തിലെ ബാക്കി കാര്യം സ്വീകരിക്കുമോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ്? ഈ ചോദ്യത്തിന് ഈ പറഞ്ഞ ഉത്തരം പറഞ്ഞല്ലേ പറ്റുള്ളൂ, അതിന്റെ കാരണം പറയണം. ഋഗ്വേദത്തിൽ ബാക്കി ഒത്തിരി കാര്യം എഴുതിയിട്ടുണ്ട്, ചാതുർവർണ്ണം എല്ലാം അതിനകത്ത് എഴുതിയിട്ടുണ്ട്, കൃത്യമായിട്ട് അത് എഴുതിയിട്ടുണ്ട്. ആ പുരുഷ സൂക്തത്തിലാണ് കൃത്യം ചാതുർവർണ്ണം എഴുതിയിരിക്കുന്നത്. ഞാൻ ഋഗ്വേദം ഒരുവിധം ടച്ച് ഉള്ള ഒരാളാണ്, ഒരുവിധം എന്നേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്തുകൊണ്ട് അത് സ്വീകരിക്കുന്നില്ല? ആ ചോദ്യത്തിന് ഉത്തരം പറയണ്ടേ? ഇതേപോലെ തന്നെ മുസ്ലിങ്ങൾ പറയുന്ന വേറൊരു കാര്യമാണ്, ഭവിഷ്യപുരാണത്തിൽ മുഹമ്മദ് ഉണ്ട്. മുഹമ്മദ് ഉണ്ടെന്ന് വെറുതെ പറയല്ല, കൃത്യം ഉണ്ട്. അവിടെ ലിംഗം ചെയ്തിച്ച ആളിനെ കുറിച്ചൊക്കെ ഭവിഷ്യപുരാണത്തിൽ എഴുതി വെച്ചിരിക്കുക. ഓ അങ്ങനെയാണോ? അങ്ങനെ മുഹമ്മദിനെ കുറിച്ചുണ്ടെങ്കിൽ ഭവിഷ്യപുരാണത്തിന്റെ വാക്കി കൂടെ സ്വീകരിക്കട്ടെ. ഇനിയും വലിയൊരു തമാശ, ഈ ഭവിഷ്യപുരാണത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ കുറിച്ചുണ്ട്, ബ്രിട്ടീഷ് രാജ്യത്തെ കുറിച്ചുണ്ട്, അതുപോലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി പിന്നെ വിക്ടോറിയ രാജ്ഞി, ഇവരെല്ലാം കാര്യമുണ്ട്. അപ്പൊ അത് ഏത് കാലത്തിൽ എഴുതി നിങ്ങൾ അങ്ങ് ചിന്തിച്ചാൽ മതി. അത് പ്രാമാണികമൊന്നുമല്ല, ഹിന്ദുക്കൾ പോലും പ്രാമാണികമായിട്ട് ഭവിഷ്യപുരാണം എടുക്കും തോന്നില്ല. ഇനി എടുത്താൽ ബാക്കി നിങ്ങൾ അംഗീകരിക്കണ്ടേ? എന്നതുപോലെ ഇവർ കൊണ്ടുവരാൻ പോകുന്ന ഒന്നാമത്തെ തെളിവ് ബൈബിളിൽ നിന്നാണ്. ബൈബിളിൽ നിന്നാണ്, ദൈവം അയച്ചിട്ട് വന്ന പ്രവാചകനാണ്. അപ്പൊ ബൈബിളിന്റെ ബാക്കിയും മുമ്പും പിമ്പും ഉള്ളത് നിങ്ങൾ അംഗീകരിക്കുമോ? ഈ ചോദ്യത്തിന് നിങ്ങൾ മറുപടി തരണ്ടേ? അടനെ പറയാണ്, കണ്ടോ, ബൈബിളിൽ നിന്ന് എടുത്തുകൊണ്ട് വരുമ്പോൾ സ്വീകരിക്കുന്നില്ല. നിങ്ങൾ ബൈബിൾ എടുത്തു, പക്ഷെ ഈ ചോദ്യത്തിന് മറുപടി തരണം. 2, നിങ്ങൾ ഹദീസിൽ നിന്ന് തെളിവെടുക്കുക. അപ്പൊ ഹദീസിൽ നിന്ന് തെളിവെടുക്കുമ്പോൾ ആ തെളിവിന്റെ വഴിയാണ് അടച്ചു വിട്ടത്, നിങ്ങൾക്ക് വേണ്ടിയല്ല സാർ, ഓഡിയൻസിന് വേണ്ടിയാണ്. നിങ്ങൾക്കത് മനസ്സിലായില്ലേ? നിങ്ങളുടെ ഹദീസിന്റെ അപര്യാപ്തത ഓഡിയൻസിന്റെ മുമ്പിൽ വെളിപ്പെടുത്തി കൊടുക്കുക എന്റെ പണി. അതിന്റെ കാര്യം എന്താ? ഈ ഹദീസ് എന്ന് പറയുന്നത് മുഹമ്മദിന്റെ ജീവിത ചര്യകളാണ്. എന്ന് പറഞ്ഞാൽ മുഹമ്മദ് എങ്ങനെ വെള്ളം കുടിച്ചു, മുഹമ്മദ് എങ്ങനെ നടന്നു, മുഹമ്മദ് എങ്ങനെ ഒട്ടകപ്പുറത്ത് കയറി, എങ്ങനെ ഇരുന്നു, കക്കൂസിൽ കയറുമ്പോൾ കാലെടുത്തു വെച്ചത് വലത് കാലാണോ ഇടത് കാലാണോ, കിബിലയ്ക്ക് നേരെ തിരിഞ്ഞിരുന്ന് വിസർജനം നടത്താമോ, ചുരുക്കി പറഞ്ഞാൽ A to Z മുഹമ്മദിന്റെ ജീവിതത്തിലെ സകല കാര്യങ്ങളും, ദാമ്പത്യ ജീവിതം വരെ, ഭാര്യമാരെ സമീപിക്കേണ്ട രീതി വരെ, അതെല്ലാം എഴുതി വെച്ചിട്ട് ആ കാര്യം ഏതൊരു മുസ്ലിമും അനുഷ്ഠിച്ചാൽ സുന്നത്താണ് എന്ന് വെച്ചാൽ നല്ലതാണ് എന്ന് പറയുന്ന സാധനമാണ് ഈ പറയപ്പെട്ട ഹദീസ്. അപ്പൊ ഹദീസിലുണ്ട് എന്നിങ്ങനെ തട്ടിവിടുമ്പോ ഹദീസ് എന്താന്ന് എനിക്കും കാര്യസമെന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാം, പക്ഷെ എന്റെ ഓഡിയൻസിന് അറിയില്ല. മനസ്സിലായിക്കൊള്ളണം, മനസ്സിലായില്ലേ? ഓഡിയൻസിനോട് ഞാൻ പറഞ്ഞു കൊടുക്ക സുഹൃത്തെ, കാരണം 10,000 പേരെ എനിക്ക് കൈ കിട്ടിയ സമയമാ. 1,000 പേര് വന്നു ഒരു ഘട്ടത്തിൽ, വെളുക്കുന്നിടം വരെ 700-800 പേര് കുറയാതുണ്ടായിരുന്നു. അപ്പൊ ഹദീസ് എന്താന്ന് വെച്ചാല് മുഹമ്മദ് പറയുന്നത്, മുഹമ്മദ് ആയിഷയോട് ചോദിക്കുന്ന ചോദ്യം ആയിഷയോട് ചോദിക്കുന്നതായിട്ട് അനസ് കേട്ടിട്ട് അബൂഹുറൈറ പറഞ്ഞിട്ട് ഓർത്തോണം, വളഞ്ഞു തിരിഞ്ഞ് തലമുറകൾ കഴിഞ്ഞ് 200 കൊല്ലങ്ങൾക്ക് ശേഷം ഉസ്ബെക്കിസ്ഥാനിലെ സമർക്കണ്ടിലുള്ള ബുക്കറ എന്ന സ്ഥലത്ത് നിന്ന് ഒരു മനുഷ്യൻ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്ത് മുഹമ്മദ് ഇങ്ങനെ പറഞ്ഞോന്ന് ശേഖരിക്കാൻ 1,800 കിലോമീറ്റർ നടന്ന് ഇതുവല്ല ശേഖരിച്ച സാധനത്തിന്റെ പേരാണ് ഹദീസ്. ഇത് ഞാൻ പറഞ്ഞത് കാര്യസ്മതിനോടല്ല, എന്റെ ഓഡിയൻസിനോട് പറഞ്ഞ കാര്യമാണ്. അതിൽ നിന്ന് തെളിവെടുത്തുകൊണ്ട് വരിക വഴി തെളിവ് ദുർബലം എന്ന് സ്ഥാപിച്ച, അതിനകത്ത് എന്താ കുറ്റം? എന്റെ ജോലിയാണ് സാർ ഞാൻ ചെയ്തത്, മനസ്സിലായില്ലേ? അപ്പൊ ഈ മഹത്തായ ഹദീസിന്റെ ഉള്ളടക്കം ദശു ഇത്രയും കാണിക്കേണ്ട എന്റെ കാര്യമല്ലേ? ഇവിടെ വിഷയം വിട്ടുപോയെ. നിങ്ങൾ ഇപ്പൊ തെളിവ് കൊണ്ടുവരുമ്പോ ആ തെളിവിന്റെ കുറവാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, തെളിവിന്റെ അപര്യാപ്തത. അപ്പൊ ഞാൻ വിഷയം വിട്ടു, ഞാനൊരു വിഷയം വിട്ടില്ല. വിഷയം വിടാൻ ശ്രമിച്ച നിങ്ങളാ. അതിനിടയ്ക്ക് ബൈബിളിലെ സംഭവങ്ങളിലേക്ക് പോയി, മത്തായി എഴുതിയത്, യോഹന്നാൻ എഴുതിയത്, ലൂക്കോസ് എഴുതിയത്, അതിലേക്ക് പോയി നിങ്ങൾ അങ്ങോട്ട് പോക്കോ. എനിക്ക് നിങ്ങൾ ഇതിലേ പോകുന്ന വിഷയമല്ല, ഞാൻ വരികയല്ല, എനിക്ക് പോകേണ്ട വഴിയുണ്ട്, ആ വഴിയിൽ കൂടെയേ ഞാൻ പോകുള്ളൂ. ആ വഴിയെ നിങ്ങളെ കൊണ്ടുവരണമെന്ന് ചിന്തിച്ചാൽ ഞാൻ വന്നു, ആ വഴിയെ നിങ്ങൾ വന്നല്ലോ, അതുവഴി നിങ്ങൾ വന്നു എന്നെ നിങ്ങൾ പറഞ്ഞു കൊടുക്ക്.
അപ്പൊ നിങ്ങൾ ഡിബേറ്റിന് പോകുമ്പോൾ എനിക്ക് അനുഭവ സമ്പത്തില്ല, പരിചയമില്ല, മദനിയുടെ അത്രയും കഴിവില്ലെന്ന് മദനി തന്നെ പറയുന്നു. പക്ഷെ മദനി എന്താ ഈ എന്റെ വഴിക്ക് വന്നേ? അതെന്താ കാര്യം? ഞാൻ വന്നത് നിങ്ങളുടെ മടയിലേക്കാണ്, ഒറ്റയ്ക്ക്. എന്റെ രണ്ട് കുട്ടികളും വന്നു, കൂട്ടുകാർ, അവർ മിണ്ടാതിരിക്കുകയാണ്. അവിടെ വന്നു ഒറ്റയ്ക്ക് നിങ്ങളെ നേരിട്ടെ. നിങ്ങളൊരു പടയ പിടിക്കുകയാണ്, എല്ലാ സന്നാഹങ്ങളും കൂടി ഇരിക്കുകയാണ്. അവിടെ അല്ലേ വന്നേ? അവിടെ വന്ന് ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ വിഷയം തിരിച്ചുകൊണ്ട് പോയില്ല. വിഷയം തിരിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചത് നിങ്ങളാണ് സാർ. അതുകൊണ്ട് നമുക്കിനി അതേപ്പറ്റി ഒരു ചർച്ച വേണോ? എനിക്കറിയില്ല. എന്താ പറയുന്നു? അദ്ദേഹം പോയോ? താഴെയുണ്ടോ? അദ്ദേഹം താഴെയുണ്ടോ? പോയില്ലോ. സുപ്രഭാതിന് ചർച്ചയുടെ ആവശ്യമില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ പറയുകയൊക്കെ ചെയ്തല്ലേ. നമ്മുടെ സുഹൃത്താണ് സുപ്രഭാത്, ഒരു അവസരം കൊടുത്തട്ടെ. സാറേ സംസാരിച്ചോക്കെ. സാറേ നമസ്തേ. എല്ലാവർക്കും നമസ്തേ. ഞാന് ഇന്നലെ മുഴുവൻ ആ ഒരു ഡിബേറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിൽ തോന്നിയത് എനിക്കൊരു കോമഡി ആയിട്ടാണ് അത് തോന്നിയത്, ആ ഒരു ഡിബേറ്റ്. എനിക്ക് അതിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുന്ന ഖുറാനിലുള്ളതും ബൈബിളിലുള്ളതും ഒന്നും ആധികാരികമായിട്ട് പറയാൻ വേണ്ടിയിട്ട് കഴിയില്ലെങ്കിലും ഈ ഒരു ചർച്ച കണ്ട സമയത്തുണ്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. എനിക്ക് സാറിനോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, എപ്പോഴും സാർ ഒരു ഉപദേശം എന്നായിട്ട് എടുക്കേണ്ട, ഒരു നിർദ്ദേശമായിട്ട് എടുത്താൽ മതി. എനിക്ക് പറയാനുള്ളത്, ഒരു ഡിബേറ്റിന് പോകുന്ന സമയത്ത് നമ്മൾ അവരോട് പറയേണ്ടത് ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഞാൻ ഇടപെടും എന്നുള്ളത് കൃത്യമായിട്ട് അവരോട് പറയണം. അല്ലെങ്കിൽ അവര് ഇതേപോലത്തെ ഒരുപാട് അടവുകൾ എടുക്കും. ടി ജി സാറ് ഭാഷയെ പറഞ്ഞാല് ടി ജി സാറ് പറയലുണ്ട് നാലും മൂന്നും മേഴാണെന്ന് സമ്മതിച്ചല്ലോ, അതെങ്കിലും ഇപ്പൊ സമ്മതിച്ചല്ലോ എന്നുള്ള രീതിയിലാണ് ഇവര് സംസാരിക്കുക. സാറൊന്ന് പറയുന്നു, അയാള് വേറൊന്ന് പറയുന്നു. അരി എത്രാന്ന് ചോദിക്കുന്ന സമയത്ത് പയറഞ്ഞാഴി എന്നുള്ളതാണ് പറയുന്നത്. സാറ് ചോദിച്ച ചോദ്യത്തിന് ഒരു 10 മിനിറ്റോളം, ഒരൊറ്റ ചോദ്യത്തിന്, ചെറിയൊരു ചോദ്യത്തിന് 10 മിനിറ്റോളം അദ്ദേഹം വൈകിട്ടാണ് അതിന് മറുപടി പറഞ്ഞിട്ടുള്ളത്. അത് മാത്രല്ല, സാറ് യൂട്യൂബിൽ ഇടുന്ന വീഡിയോസ് കാര്യങ്ങൾ അതിനെ കുറിച്ചാണ് ചോദ്യം ചോദിക്കുന്നതിന് മറുപടി പറയുന്നത്. അപ്പൊ ഇത്രയും ഓഡിയൻസ് കേൾക്കുന്ന സമയത്ത് ഇതേ രീതിയിലുള്ള ചോദ്യങ്ങൾ ആരോപിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചോദിക്കുന്ന സമയത്ത് ഇതേ രീതിയിലുള്ള ബാലിശമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഖുറാനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ബൈബിളിൽ ഇങ്ങനെ ഉണ്ട് എന്നാ പിന്നെ ബൈബിളും തള്ളണ്ടേ എന്നുള്ളതാണ്. ബൈബിളിനെ കുറിച്ചല്ലല്ലോ ചർച്ച, ഖുറാനെ കുറിച്ചല്ലേ ചർച്ച. ബൈബിളിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യുക എന്നുള്ളത് സാറ് അതിന് ഞാൻ തന്നെ റൂമിടാ എന്ന് പറഞ്ഞു കണ്ട് സാറ് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ബൈബിളിനെ കുറിച്ച് ചർച്ച ഇല്ലാത്ത സ്ഥലത്ത് ബൈബിൾ ചർച്ച ആക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇതേപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഇന്നലെ അവിടെ കണ്ടു. വളരെ രസകരമായിരുന്നു. ഞാൻ ഒരു ടീം വിജയിച്ചു എന്നോ മറു ടീം പരാജയപ്പെട്ടു എന്നോ ഒന്നും പറയുന്നില്ല. ചർച്ചകളിൽ വിജയവും പരാജയവും ഒന്നും ഇല്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതൊക്കെ അറിയാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ചർച്ച നടത്തുന്നത്. പക്ഷേ ഇതേ രീതിയിലുള്ള അടവുകൾ അവരുടെ സ്ഥിരം വാക്കുകളാണ്. ഇത് എല്ലാവർക്കും അറിയാമല്ലോ, അതിനി പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ വാക്കൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് കൂട്ടി അണക്കിയിട്ട് റെഡിയാക്കും. അപ്പം ആരുടെ ഗ്രൂപ്പിലാണ് പോകുന്നത് എന്നും എന്താണ് അവിടെ പറയാൻ വേണ്ടി പോകുന്നതും എന്നുള്ള ഒരു കൃത്യമായ ധാരണ ഡിബേറ്റിന് പോകുന്ന ആളുകൾക്ക് ഉണ്ട്. സാറിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഇന്നലെ ഒരു ഈ ഒരു തന്ത്രത്തിന്റെ മുന്നിൽ വീണു പോയതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഒരു ആൾക്ക് രണ്ടാൾ കൗണ്ടർ കൊടുക്കുക, ഒരാള് 1x1 ചർച്ച നടത്തുന്ന സമയത്ത് 1x1 ആണ് ചർച്ച നടത്തേണ്ടത്. അതല്ലാതെ അതിന്റെ ഇടയ്ക്ക് വേറൊരാൾ വന്നിട്ട് അല്ലെങ്കിൽ സമ്മതം ചോദിക്കണം, അദ്ദേഹം കൂടി മറുപടി പറയട്ടെ. 10 മിനിറ്റ് ഒരാളുടെ അടുത്ത് സംസാരിച്ചാൽ 10 മിനിറ്റ് അടുത്താക്കാ കൊടുക്കണം. ഈ 10 മിനിറ്റ് സമയം വെച്ചിട്ടല്ല സംസാരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം, അതിന്റെ അപ്പുറത്ത് പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. അത് ആരോപിച്ചിട്ട് ആണ് വീണ്ടും അടുത്താൾക്ക് സമയം കൊടുക്കുന്നത്. ഇതേ രീതിയിലുള്ള പ്രവണതകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. പക്ഷേ ചർച്ച നല്ല രീതിയിൽ അവസാനിച്ചത് നന്നായി. അതിന്റെ പേരിൽ നിന്ന് നേരം വെളുക്കുമ്പോൾ തന്നെ നെയ്റ്റ് വരുമ്പോൾ തന്നെ ഇതിന്റെ പേരിൽ ഗ്രൂപ്പുകളാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ സാറ് പറയുക. ഒന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നടക്കുന്നത് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അതെനിക്ക് പറയാനും മടിയൊന്നുമില്ല, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ആശയപരമായിട്ട് നല്ല ശക്തരാണ്. ഇപ്പൊ ക്ലബ് ഹൗസിൽ വളരെ ശക്തരാണ്. അത് ഓരോ ചർച്ചകൾ മുന്നോട്ട് പോകും തോറും അത് തെളിയിക്കപ്പെടുക തന്നെയാണ്. അപ്പൊ എന്റെ റൂമിലൊക്കെ ഞാൻ ഇന്നലെ ഒരു ചർച്ച നടത്തിയ സമയത്ത്, ഇന്നലെയല്ല ഞാനൊരു ചർച്ച നടത്തിയ സമയത്ത് ഞാൻ രണ്ട് പുസ്തകത്തിന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എനിക്കൊരു 3-4 ആളുകൾ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അത് 4 പേരും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. അവർ പറഞ്ഞത് ആ പുസ്തകം എവിടെയാണ് കിട്ടുക, എന്താണ് അതിന്റെ കാര്യങ്ങൾ, അങ്ങനത്തെ അന്വേഷണങ്ങൾ, പഠിക്കാനുള്ള ഒരു ത്വര, പഠിച്ചിട്ട് വിമർശിക്കാനുള്ള ഒരു കാര്യങ്ങൾ, ഇതൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ വളരെ അഭിനന്ദിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇപ്പൊ വിജയത്തിന്റെ വാതിലിൽ, വാളിന്റെ തണലിൽ എന്നൊരു പുസ്തകമുണ്ട്.
ആ പുസ്തകം ജിഹാദിന് ആഹ്വാനം ചെയ്യുന്ന ഒരു പുസ്തകമാണ്. ആ പുസ്തകം അതിന്റെ PDF ഉണ്ട് എന്ന് പറഞ്ഞ സമയത്ത് ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്തിട്ട് അത് വായിക്കാനും അത് വായിച്ചിട്ട് അഭിപ്രായം പറയാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങള് പാഞ്ചജന്യത്തിൽ, എന്റെ റൂമാണ് പാഞ്ചജന്യം, പാഞ്ചജന്യത്തിൽ നിരവധി ആളുകള് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ചോദ്യോത്തരം പരിപാടികളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. ഇപ്പൊ ടീസൺ വായൊക്കെ അവിടെ പങ്കെടുത്തിട്ടുണ്ട്. ടീസൺ വായൊക്കെ ചോദിച്ച ചോദ്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മനുസ്മൃതി മരണഘടനയാക്കാനല്ലേ നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള രീതി, അങ്ങനെ വിമർശനാത്മകമായി ചോദ്യം ചോദിക്കുക. അത് അല്ല എന്ന് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങൾ സമർത്ഥിച്ചു കൊടുക്കുന്ന സമയത്ത് തട്ടിക്കേറാതെ അതിന് പഠിക്കാനും അറിയാനും വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചകൾ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അഭിനന്ദിക്കപ്പെടേണ്ടതാണ്. അതേ രീതിയിലുള്ള ഒരു സമൂഹത്തെയാണ് വാർത്തെടുക്കപ്പെടേണ്ടത്. നല്ല കാഴ്ചപ്പാടുള്ള, പറഞ്ഞാൽ മനസ്സിലാകുന്ന, ശരിയെന്താണ് തെറ്റെന്താണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു ഇതുണ്ടല്ലോ, വിവേക സഹസമ്പദ വിനയോ വിദ്യാസഹ പ്രഭുത്വം പ്രശയോ ഭേദം ചിഹ്നമേതൻ മഹാത്മനാണ്. അത് മഹാത്മാക്കളുടെ ചിഹ്നതാണ്. അറിയാനും വിനയത്തോട് കൂടിയിട്ട് സംസാരിക്കാനും അധികാരത്തിനൊപ്പം സൗമനസ്യം കാണിക്കാനും ഒക്കെ ഉള്ള ഒരു തൻ്റെ ഇടം, അത് തന്നെയാണ് ഒരു സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത്. അത് ഇപ്പോൾ ചില നിലപാടുകളിലും ചില പ്രവർത്തനങ്ങളിലൊക്കെ ക്രിസ്ത്യൻ സമൂഹത്തിനുണ്ട്. അത് അഭിനന്ദിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്തെ. ഓക്കെ, താങ്ക് യു സുപ്രഭാതെ, താങ്ക് യു സുപ്രഭാത്. പിന്നെ ഇത് ഈ IBT ക്രിസ്ത്യൻ ഡിബേറ്റ് ഗ്രൂപ്പില് ഇതിൻ്റെ ഈ ചർച്ചകൾ കാണുന്ന വീക്ഷിക്കുന്ന നിങ്ങളെല്ലാവരും ഇതിനൊന്ന് ഫോളോ ചെയ്യണം. നിങ്ങളുടെ തുടർമാനമായ ചർച്ചകളിൽ നിങ്ങൾ വരണം. മുസ്ലിം സഹോദരങ്ങൾക്ക് അതുപോലെ തന്നെ നിരീശ്വരവാദികളായിട്ടുള്ള സഹോദരങ്ങൾക്കൊക്കെ വരാനും അവരുടെ ആശയങ്ങൾ പറയാനുള്ള ഒരു തുറന്ന വേദി കൂടിയാണ് IBT ക്രിസ്ത്യൻ ഡിബേറ്റ്. ഞാനൊരു കാര്യം പറഞ്ഞിട്ട്, നമ്മുടെ ഒരു മുസ്ലിം സഹോദരൻ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പൊ അദ്ദേഹത്തെ കാണുന്നില്ല. ഓക്കെ, ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഹാരിസ് മദനി ഇന്നലെ ചർച്ചയ്ക്ക് വന്നത് അനിൽ കൊടിത്തോട്ടം സാറിന്റെ വീഡിയോ മുഴുവൻ അദ്ദേഹം ഇരുന്ന് കണ്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കണ്ടിട്ട് ആ കാര്യങ്ങളൊന്ന് പഠിച്ചിട്ട് അതിന് മറുപടി പറയാവുന്ന നിലയിലാണ് വന്നത്. സാധാരണ മുസ്ലിം ദാവാ പ്രവർത്തകര് ഉപയോഗിക്കുന്ന ഒരു ട്രിക്ക് എന്നാന്ന് പറയുമ്പോൾ, മുഹമ്മദ് ഈസയോട് സംവാദത്തിന് വരാം എന്ന് പറഞ്ഞ് മുഹമ്മദ് ഈസയെ സംവാദത്തിന് വരാൻ പറഞ്ഞ് അപ്രോച്ച് ചെയ്തപ്പോ മുഹമ്മദ് ഈസയും അതുപോലെ തന്നെ ഹംസയൊക്കെ പറഞ്ഞൊരു ട്രിക്ക്. അനിൽ സാറായിട്ടുള്ള ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴും, അല്ലാതെ ഞങ്ങള് മറ്റു ചർച്ചകൾക്കായിട്ട് വിളിച്ചപ്പോഴൊക്കെ പറഞ്ഞൊരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ, ബൈബിളിനെ കുറിച്ച് നമുക്ക് ചർച്ചയാകാം, പക്ഷെ ഇസ്ലാമിന്റെ വിഷയത്തെ കുറിച്ച് ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, മുൻകൂട്ടി കൈമാറുക, അത് ഞങ്ങൾ പഠിച്ചിട്ട് ചർച്ചയ്ക്ക് വരാം. അപ്പൊ ഇനി അനിൽ സാറ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൻ്റെ ഒരു നിർദ്ദേശമാണ്, ഹാരിസ് മദനിയോ ആരും ആയിക്കോട്ടെ, ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് ചോദ്യങ്ങളൊന്ന് കൈമാറി, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ കൈമാറുക എന്ന് പറഞ്ഞാൽ അവർക്ക് അന്നാലേ വരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ചോദ്യങ്ങളൊന്ന് കൈമാറി, അങ്ങനെ ആ കാര്യങ്ങളൊന്ന് പഠിച്ചിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ് അനിൽ സാറ് ചോദിക്കത്തുള്ളൂ, ഇന്ന ഇന്ന കാര്യങ്ങളാണ്, ഇന്ന ഇന്ന ഉത്തരങ്ങളാണ് പറയത്തുള്ളൂ എന്നുള്ളൊരു കരാറിലേക്ക് എത്തിയിട്ട് ചർച്ചയ്ക്ക് പോകുന്നതായിരിക്കും ഉചിതം എന്നുള്ളതാണ് എന്റെ ഒരു നിർദ്ദേശം. ഇനി മറ്റൊരു കാര്യം, അനിൽ സാറേ, ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം ചോദിക്കുകയാണ്. ഒരു ചെറിയ ചോദ്യമല്ലേ, ഞാനൊരു ഇപ്പൊ ഏകദേശം 7 മണിക്കൂറിന് മുകളിലായ, നിങ്ങൾക്ക് ആർക്കും കുഴപ്പമില്ലെങ്കിലും നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമ്മള് ആഷർ ബ്രദറും ജെന്റിൽ ബ്രദറും ഒക്കെ വന്നിട്ടുണ്ട്, പക്ഷെ ഈ ക്ലബ്ബ് ഇപ്പൊ ഒരു 7 മണിക്കൂർ എന്നൊക്കെ പറഞ്ഞാൽ ഹൈ ലോങ് ആണ്, അതും കൂടെ ഒന്ന് ഒരു തീരുമാനമാക്കണേ. അതെ, കുഴപ്പമില്ല, നമ്മള് കൺക്ലൂഡ് ചെയ്യാം, നമുക്ക് അതിന്റെ ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. ഒരു നിർബന്ധമില്ല, കാരണം ഇപ്പൊ 10-300 സഹോദരങ്ങൾ നമ്മളെ ലിസൺ ചെയ്യാനായിട്ട്. നമ്മള് സത്യത്തിൽ ഞങ്ങൾ ഒരു സന്തോഷവാർത്തയുള്ളത്, നമ്മുടെ ക്ലബിലാണ് ആളുകൾ ഇപ്പൊ കൂടുതലുള്ളത്. ഞാൻ പലയിടത്തും പോയി നോക്കി, വേറൊന്നും കൊണ്ട് പറഞ്ഞല്ല, ചർച്ച മര്യാദയ്ക്ക് പോകുന്നത് കൊണ്ട്, ഇവിടെ മറ്റലമ്പുകൾ ഇല്ലാത്തതുകൊണ്ട്, ചീത്തയെന്തെറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ജനം നൽകിയിട്ടുള്ള ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്. അത് നമ്മളെല്ലാം കൂടി ഉണ്ടാക്കിയതാണ്. അപ്പൊ അത് നിമിത്തം ആളുകളുണ്ട്, അവര് പോകാത്തിടത്തോളം ആളുകൾ ഉണ്ടെങ്കിൽ ചർച്ച മുമ്പോട്ട് പോകട്ടെ. അത്യാവശ്യം മോഡറേറ്റേഴ്സിന് മാറണമെങ്കിൽ വിരോധമില്ല, പക്ഷെ ചർച്ച അല്പം കൂടെ മുമ്പോട്ട് പോകാൻ അവസരമുണ്ട്, പ്രശ്നമില്ല. അല്ല, ഇതിപ്പോ എല്ലാവരും മാറി മാറിയൊക്കെ വരുമല്ലോ, ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും പോയി വരികയൊക്കെയാണ് ചെയ്തത്. നമ്മുടെ ആംനെസ്റ്റി കുറച്ച് നേരമായിട്ട് ഇവിടെ നിശബ്ദനായിട്ട് സംസാരിച്ചില്ല, ജോൺ ബ്രദർ സംസാരിച്ചില്ല, ജോൺ ബ്രദർ സംസാരിച്ചോ. എനിക്ക് ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഇപ്പൊ കുറച്ചു നേരത്തെ മറ്റേ ഒരു മുസ്ലിം ബ്രദർ വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ഒരാൾ പറഞ്ഞു കുറെ ചോദ്യങ്ങളുണ്ട്, എന്നിട്ട് നിങ്ങൾ അതിലൊന്നും ചോദ്യങ്ങൾ ചോദിച്ചില്ല. ഞാൻ പറയട്ടെ, ആ നൌഫ് മറ്റേ മലക്ക് വന്ന് വഹി കിട്ടിയ സമയത്തുള്ള സമയത്ത് തന്നെ ഒത്തിരി അതിനു ഉള്ളിൽ തന്നെ ഉണ്ട് ഒരു 1000 ചോദ്യം. ഒന്നാമത് വായിക്കാൻ പറഞ്ഞു, എന്ത് വായിക്കാൻ പറഞ്ഞു, എന്ത് പുസ്തകമുണ്ടോ, ഗ്രന്ഥമുണ്ടോ, എന്തെങ്കിലും കാണിച്ചോ, അവിടെ തന്നെയുണ്ട് ഒരു 100 ചോദ്യം. പിന്നെ അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് ജോൺ ബ്രദർ, അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, അതൊക്കെ വളരെ. അതെന്തുകൊണ്ട്? അതല്ല, നേരത്തെ വന്ന ആള് പറഞ്ഞില്ലേ ചോദ്യങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു, പക്ഷെ ഒരു ചോദ്യങ്ങൾ ചോദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് അതിനൊരു ഉദാഹരണം. അപ്പോ പിന്നെ എനിക്ക് രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യനോട് ചോദിക്കാനുള്ളത്, ഇത് ദൈവത്തിൽ നിന്ന് വരുന്ന ഒരു മലക്ക് ആൾക്കറിയില്ലായിരുന്നോ, അറിയില്ലായിരുന്നു, പിന്നെ ഇങ്ങനെ മുഹമ്മദ് നബി വായിക്കുന്നത് അവിടെ തന്നെയുണ്ട് ഒത്തിരി ചോദ്യങ്ങൾ. അപ്പൊ നമ്മൾ നോർമലായിട്ട് നമ്മൾ സൈലന്റ് ആയിട്ട് ഇരിക്കാറുള്ളൂ ഇങ്ങനത്തെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ. ഞങ്ങൾ ഇന്നലെ തന്നെ ഒരു ഡിസ്കഷനിൽ ഒരുപാട് കാര്യങ്ങൾ മറുപടി പറയും. പിന്നെ എനിക്കുള്ള ഒരു കാര്യം ചോദിക്കാനുള്ളത് സുപ്രഭാതിനോടാണ്. ഇപ്പൊ ഇതിലും എനിക്ക് ചോദിക്കാനുള്ളത് ഒരു മിനിറ്റ്, ഇതിന് ചോദിക്കാനുള്ളത് സുപ്രഭാതിനാണ്. സുപ്രഭാത, എനിക്ക് ആ ചർച്ച ഓവറോള് സുപ്രഭാതിന്റെ നിലപാട്, സുപ്രഭാതിന് അതിൽ നിന്ന് കിട്ടിയ എന്താ പറയാ ഓവറോള് എന്താണ് അഭിപ്രായം, എന്താണ്? എനിക്ക് അതിനൊന്നും പറ്റി അറിഞ്ഞു, സുപ്രഭാതിന്റെ അടുത്ത് നിന്ന് അറിഞ്ഞാ കൊള്ളാം. അവര് നിഷ്പക്ഷനായി നിൽക്കുന്ന ഒരാളാണല്ലോ സുപ്രഭാത്, ഒന്ന് പറയൂ. ഓക്കെ, എന്റെ നിലപാട് ഞാൻ നേരത്തെ പറഞ്ഞു, ചർച്ചയില് വിജയവും പരാജയവും ഞാൻ അത് അളക്കുന്ന ഇല്ല, ഒരു ഭാഗത്തു നിന്ന് അതിന് ഒരു ഇത് കൊടുക്കുന്നുമില്ല. പക്ഷെ ചർച്ച ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ ഒരു കോമഡി ആയിട്ടാണ് പോയത്, അതില് കുറച്ച് ഫൗള് ചില ആളുകൾ ചെയ്തു എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിൽ ഇപ്പൊ ഖുറാനെ കുറിച്ച് ഞാൻ ആധികാരികമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല, ഞാൻ ബൈബിള് 8th class പഠിക്കുമ്പോഴാണ് ഞാൻ ബൈബിള് വായിച്ചത്, അതിന്റെ ശേഷം എനിക്ക് അത് അതിനായിട്ട് യാതൊരു ടച്ചും ഇല്ല. അതുകൊണ്ട് എനിക്ക് ഖുറാനെ കുറിച്ചിട്ടോ ബൈബിളിനെ കുറിച്ചോ ആധികാരികമായിട്ട് പറയാനുള്ളത് യാതൊന്നും അറിയില്ല. അപ്പൊ ഞാനും നിങ്ങളൊക്കെ പറയുന്നത് പല ഗ്രൂപ്പുകളിലും ഇരുന്ന് കേൾക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പേടിയാവുന്നുണ്ട്, ഖുറാനൊക്കെ കുറിച്ച് പറയുന്ന സമയത്ത്. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് ഒരു വിശദീകരിക്കാനും ഞാൻ ആളല്ല, ജയവും പരാജയവും നിശ്ചയിക്കാനും ഞാൻ ആളല്ല. അത് ഒരു ശരിയാണ്, ചർച്ച മുഴുവനായിട്ട് കേട്ടിരുന്ന ആളായി നൽകി അതില് അതിന്റെ ഒരു ഓവറോൾ എനിക്ക് ഔട്ട്പുട്ട് ഉണ്ടല്ലോ, എന്തായാലും ഒരു ഓവറോൾ ഔട്ട്പുട്ട് ഉണ്ടാവും. ഞാൻ ജയപരാജയമല്ല പറയണേ, അതിനോടുള്ള സുപ്രഭാതിന്റെ സമീപനം എന്താ? അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ചർച്ച രണ്ട് ഭാഗത്തും അഭിപ്രായം പറയുന്ന സമയത്ത് ഞാനും ഇപ്പൊ കൊടിത്തോട്ടം സാറുമായിട്ട് ഞങ്ങൾ രണ്ടൊരു ഡിബേറ്റ് നടത്താണ്. സാറ് ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളത് പിന്നെ എന്റെ സമയമാണ്. എനിക്ക് എന്റെ സമയത്ത് എന്തും തോന്നിയത് പറയാനുള്ളതല്ല എന്റെ സമയം, ഞാൻ കൗണ്ടറാണ് ചെയ്യുന്നത്. രണ്ടാമത്തത് ഞാനായത് കൊണ്ട് ഞാൻ സാറ് പറഞ്ഞതിന് കൗണ്ടറാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് എന്തും പറയാനുള്ള സമയമാണ്, അതുകൊണ്ട് ആരും ഇടംപെടാൻ പറ്റൂല എന്നുള്ളൊരു രീതിയിലാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പൊ അത് കൊടുത്തോട്ട സാറായാലും അത് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു, ഇപ്പൊ ഞാനൊരു കാര്യം പറയുന്ന സമയത്ത് ഞാൻ ഇവരുടെ ഗ്രൂപ്പിൽ പോയിട്ട് ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ട്, വിചാരധാര എന്ന് പറഞ്ഞ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. അതില് മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടിട്ട് വിചാരധാരയിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളവർ അവര് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇതേപോലെ ഡിബേറ്റിന് എന്നോട് ഡിബേറ്റിന് ചങ്കൂറ്റം കാണിക്കണം, ഏതെങ്കിലും ഇസ്ലാമിസ്റ്റുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ സുപ്രഭാത് വേദ വേദിയിലും വരും. ഈ കണ്ടീഷൻ ഇതാണ്, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞാൻ വിചാരധാരയിൽ വായിക്കും, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വിചാരധാരയിൽ വായിക്കണം, പരസ്യമായിട്ട് വായിക്കണം എന്നുള്ളതായിരുന്നു കണ്ടീഷൻ. ഒരു കുട്ടികളെ വന്നിട്ടില്ല. അപ്പൊ ചർച്ചകൾ എന്നൊക്കെ പറയുന്നത് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ ഒരു പക്ഷത്ത് പറയും, അത് പറഞ്ഞു കഴിഞ്ഞു എന്ന് വെച്ചിട്ട് കൗണ്ടർ ചെയ്യുന്ന സമയത്ത് അത് ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ കേട്ടിക്കാൻ വേണ്ടി പറ്റില്ല. ആ സമയത്ത് മോഡറേറ്റർമാരോട് ഇടപെടാൻ വേണ്ടിയിട്ട് പറയണം. അത് ഇന്നലെ കൊടുത്തോട്ടെ സാർ അത് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, രണ്ടാളുകൾക്ക് കൗണ്ടർ ചെയ്യുന്ന സമയത്തും അത് ആദ്യത്തെ വിഷയത്തിൽ നിന്ന് കുറെയൊക്കെ മാറിപ്പോയി. പിന്നെ വ്യക്തിപരമായിട്ട് യൂട്യൂബിൽ പറയുന്നുണ്ട് അവിടെ, അതൊന്നും ഇവിടെ വിഷയമല്ല. അതോ കറണ്ടാണല്ലോ ഒരാളെ ചർച്ചയ്ക്ക് വിളിക്കുന്നത്, ഇപ്പൊ കൊടിത്തോട്ട സാർ ആരാണ് എന്നറിഞ്ഞിട്ടാണല്ലോ ഒരാളെ ചർച്ചയ്ക്ക് വിളിക്കുന്നത്. ചർച്ചാ വിഷയം ഖുറാനും ആണല്ലോ. അപ്പൊ ഖുറാനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് ബൈബിളിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിട്ട് പാടില്ല. ബൈബിളിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേറെ റൂം ഇടാന്ന് പറഞ്ഞിട്ട് വീണ്ടും ബൈബിളിനെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് ആ സമയത്തും ഇടപെടേണ്ടതായിരുന്നു, ആ സമയത്തും ഇടപെട്ടിട്ടില്ല. ഇതേ രീതിയിലുള്ള കുറച്ച് അപാകതകളൊക്കെ ഉണ്ടെങ്കിലും കൂടി നല്ല രീതിയിൽ ചർച്ച അവസാനിച്ച്, ഞാൻ പറഞ്ഞല്ലോ ജയവും പരാജയവും അല്ല ഇവിടെ, ഒരു ചർച്ചയ്ക്ക് പോകുന്ന സമയത്ത് എതിരാളികളുടെ സ്വഭാവവും അവരുടെ ഉദ്ദേശവും അവിടുത്തെ ക്ലബിന്റെ സ്വഭാവവും ആ മോഡറേറ്റർമാരുടെ രീതിയും ഒക്കെ പഠിക്കേണ്ടതാണ്. അത് സാറ് ഒരു 75% അതിൽ വിജയിച്ച് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, 75% പരാജയം.
സുപ്രഭാത്, ഹൈക്കോടതി ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ. എനിക്കിതിൽ ഒരു കാര്യം ഓർമ്മ വന്നത്, ഇമ്മീഡിയറ്റ് ആയിട്ട് ഓർമ്മ വന്നത്, ഇവിടെ നമ്മ കോലായിൽ ഒരു ചർച്ച നടന്നപ്പോൾ അനിൽ കൊടുത്തോട് സാറിനെയും വിളിച്ചു, അതുപോലെ ടി ജി മോഹൻദാസ് സാറിനെയും വിളിച്ചു, അവരൊക്കെ വിളിച്ചിട്ട് ഒരു ചർച്ച നടന്ന സമയത്ത്, ഫസൽ ഗഫൂറിനെ വിളിച്ചൊരു ചർച്ച നടന്ന സമയത്ത് അവർ ചർച്ച എല്ലാം കൊടുത്തോട് പാസ്റ്ററുടെക്ക് അനുകൂലമായി എന്ന് മനസ്സിലായപ്പോൾ അവർ ലിയാഖത്തലിനെ കൊണന്ന മാതിരിയാണോ ഇന്നലെ അവര് ഇപ്പൊ മുഹമ്മദ് ഇസ പെരുമ്പോവരനെ കൊണത്? അതെനിക്ക് അറിയില്ല, അതിനെ കുറിച്ചിട്ട് അറിയില്ല. ഒന്നാമത് മുഹമ്മദ് ഈസ പെരുമ്പാവൂരും ഞാനും തമ്മിൽ നല്ല ബന്ധത്തിലുള്ള ഒരു വ്യക്തിയാണ്. ഞങ്ങൾ രണ്ടാളും തമ്മിൽ മാത്രമായിട്ട് ഡിബേറ്റ് നടന്നിട്ടുണ്ട്. എന്റെ റൂമിൽ പാഞ്ചജനത്തിൽ അദ്ദേഹം വന്നിട്ട് ഡിബേറ്റ് നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ ഒരു അജണ്ട വെച്ചിട്ട് വന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഭയം കൊണ്ടായിരിക്കുമല്ലോ. ആ സമയത്ത് എതിരാളികളല്ലേ ശക്തരാകുന്നത്. ഇപ്പൊ ഞാനും കൊടിത്തോട്ട സാറും ഞാനും രണ്ടാളും ഡിബേറ്റ് വെച്ച് ഇപ്പൊ എനിക്ക് കൂട്ടനായിട്ട് വേറെ മറ്റേ മനോജ് വേണുഗോപാലിനെയും കൂടി ഞാൻ കൂട്ടി പിന്നെ കൊണ്ടുവന്ന് ഞങ്ങൾ രണ്ടാളും കൂടിയും കൊടിത്തോട്ട സാറോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് കൊടിത്തോട്ട സാറ് വലിയ ആളായി പോയില്ലേ, അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മോശമല്ലേ. അങ്ങനെ രണ്ടാളും മൂന്നാളും കൗണ്ടർ കൊടുക്കാൻ ഒരാൾക്ക് രണ്ടാളും മൂന്നാളും കൗണ്ടർ കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എതിരാളി ശക്തരാണ്. അങ്ങനെ അവർ ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ല. ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കൊടിത്തോട്ട സാറ വിജയമാണ്, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ശക്തനാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. താങ്ക് യു, താങ്ക് യു സുപ്രഭാത. ഒരു കാര്യം, ഒരു കാര്യം, ഈ ഈ വിഷയത്തിലൊരു വസ്തുത പറയാനുള്ളത്, ഞങ്ങള് സെമിനാരികളിൽ ഞങ്ങൾ 4-5 വർഷം മിനിമം പഠിക്കുന്നവരാണ്, മിനിമം. പിന്നെ മുമ്പോട്ട് പഠിക്കുന്നവരുണ്ട്. അപ്പോൾ ഞങ്ങളുടെ അധ്യയന രീതികളിൽ ഒരു വിഷയമാണ് മതങ്ങൾ. നിങ്ങൾക്ക് ലോകത്തെവിടെങ്കിലും ഒരു സെമിനാറിലെ സിലബസ് വരുത്തിയിട്ട് ആ മതക്കാർ പറയുന്നതിനെതിരെ ഒരു പഠിപ്പിക്കൽ അവിടെ ഇല്ല, ഉണ്ടോയെന്ന് കാണിക്കാവോ? എക്സാമ്പിൾ, ഹിന്ദുയിസം ഞങ്ങൾ പഠിക്കുന്നുണ്ട്. അത് ഹിന്ദുക്കൾ എഴുതിയ കൃതികളെ അവരെങ്ങനെ വ്യാഖ്യാനിക്കുന്നു ആ രൂപത്തിൽ ആണ് ചിന്തിക്കുന്നത്, അതിന് കൗണ്ടർ ഇല്ല. ഇസ്ലാമിനെ കുറിച്ച് വളരെ ആഴത്തിൽ പഠിച്ച എൻ്റെ ഒരു മാന്യ സുഹൃത്ത് താഴെയുണ്ട്, അലൻ സാർ എന്ന് പറയും. അലൻ സാറ് പലപ്പോഴും ഞങ്ങളുടെ നിലപാടുകൾക്കെതിരാണ്, സംഭാഷണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇസ്ലാമിക് സ്റ്റഡി ഞങ്ങൾ നടത്തുന്ന ഇടങ്ങളിൽ പഠിപ്പിക്കാൻ വരുന്നത് ഇസ്ലാമുകളായ അധ്യാപകരാണ്, മനസ്സിലാക്കണം. മുസ്ലിങ്ങൾ എങ്ങനെ ഖുറാനെ കാണുന്നു ആ രൂപത്തിലാണ് ഞങ്ങളുടെ ക്ലാസ്. അല്ലാതെ ഞങ്ങൾ ഇന്നെടുക്കുന്ന തരത്തിലുള്ള അറ്റാക്കിങ് അവിടെ ഇല്ല. അതിനൊരു ഒരു കാര്യമില്ല, കാരണം പഠിപ്പിക്കാൻ വരും മുല്ലായ. അതായത് ഞങ്ങളുടെ അധ്യാപകർ അതേ സാലറി കൊടുത്ത് മുസ്ലിങ്ങളായ ആളുകളെ വരുത്തിയാണ്, അതിൻ്റെ പ്രൊഫസേഴ്സിനെ വരുത്തിയാണ് ഇസ്ലാമിനെ പറ്റി ഞങ്ങളുടെ ഇസ്ലാമിക് സ്റ്റഡി സെന്ററുകളിൽ, ക്രിസ്ത്യൻസ് നടത്തുന്ന സ്ഥാപനങ്ങളിൽ ഈ ക്ലാസ് എടുക്കുന്നത്. മാത്രമല്ല, ഞങ്ങളുടെ പുരോഹിതന്മാർ എഴുതിയ പുസ്തകങ്ങളുണ്ട്, ക്രൈസ്തവ സാഹിത്യ സമിതി തിരുവല്ലയും ആ കത്തോലിക്കാ സഭയും ഒക്കെ ഇറക്കിയ ഗ്രന്ഥങ്ങളുണ്ട്. ആ ഗ്രന്ഥങ്ങളിൽ പോലും മുസ്ലിങ്ങൾ എങ്ങനെ ബഹുമാനിക്കുന്നു ഖുറാനെ ആ രൂപത്തിലാണ് പരാമർശം, ഒരു വ്യത്യാസം അവിടെ വരുത്തിയിട്ടില്ല. എന്നാൽ ആ സ്ഥിതിഗതികൾക്ക് മാറ്റമുണ്ടായത് ഈ രൂപത്തിൽ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ മുതിർന്നത് ചില സാഹചര്യങ്ങളുടെ മുമ്പിലാണ്. ആ സാഹചര്യം എന്താ? ഞങ്ങൾക്കെതിരെ ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴൊക്കെ ഞങ്ങൾ നിർവീകാരികളായിട്ടിരിക്കുകയോ അല്ലെങ്കിൽ പ്രതികരിക്കാതിരിക്കുകയോ ചെയ്തത് കഴിവില്ലാഞ്ഞിട്ടാണെന്ന് ഇവരും മനസ്സിലാക്കാൻ പാടില്ല. തന്നെ കൈവെട്ടിയും തലവെട്ടിയും ശബ്ദത്തെ നിശബ്ദമാക്കാൻ വേണ്ടി ശ്രമിച്ച ഘട്ടത്തിൽ അത് കണ്ട് നോക്കി നിന്ന ആളുകൾ ദൗർബല്യം കൊണ്ട് നിന്നു നോക്കരുത്, അതും ഐഡിയോളജിക്കൽ. അപ്പൊ ഞങ്ങൾ വീണ്ടും മെറ്റീരിയൽസ് ശേഖരിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഇവർ പഠിച്ച അതേ സ്രോതസ്സിൽ നിന്നാണ് നമ്മൾ ഇസ്ലാം പഠിച്ചത്. ഇസ്ലാം പഠിച്ചിട്ട് നിങ്ങൾ ഞങ്ങൾ എടുക്കുന്ന ഒരൊറ്റ പുസ്തകം, ഈവൻ ഞാൻ ഓറിയന്റലിസ്റ്റുകളുടെ പുസ്തകം പോലും എടുക്കുകയില്ല. കാരണം ഓറിയന്റലിസ്റ്റുകളുടേതാണെങ്കിൽ ഇവരുടനെ പറയുന്നത് ഓറിയന്റലിസ്റ്റുകളാണ് ഖുറാൻ എതിരെ എഴുതിയ സാധനം, അതുകൊണ്ട് അത് പുസ്തകമൊക്കെ കയ്യിലുണ്ടെന്ന് എടുക്കൂല. എടുക്കാതെ ഇവരുടെ പരിഭാഷകൾ, അതിപ്പോ തന്നെ ഉദാഹരണം പറഞ്ഞാല് നമ്മൾ സംസാരിക്കുന്നത് ഇസ്ലാമിൽ പല വിഭാഗങ്ങളുണ്ട്, പക്ഷെ സുപ്രഭാതത്തിന് അത്ര കൃത്യമായിട്ട് അറിയണമെന്നില്ല. ഇസ്ലാമിൽ പല വിഭാഗങ്ങൾ പരസ്പരം ഡിബേറ്റ് നടത്തുന്ന ഗ്രൂപ്പുകൾ ക്രൈസ്തവ സഭയ്ക്കകത്തുള്ള പോലെ ധാരാളം ആളുകളുണ്ട് അവിടെ. അതില് നമ്മുടെ ഏറ്റവും അധികം തീവ്രവാദ സ്വഭാവമുള്ള ആളുകളാണ് മുജാഹിദുകൾ എന്ന് പറയുന്നത്, അതായത് മാദനിയും അങ്ങനെയൊക്കെയുള്ള ആളുകൾ. ഇപ്പൊ നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരിയും അതുപോലെ അക്ബറും ഈ മുഹമ്മദ് ഈസയൊക്കെ ഈ അല്ലെങ്കിൽ സലഫിസം നമ്മുടെ സൗദി അറേബ്യയിൽ കാണുന്ന ആ രീതി, ഖുറാനെ അക്ഷരാർത്ഥത്തിൽ എടുത്തിട്ട് ആ രീതി തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുന്ന ശൈലിക്കാരാണ്. അപ്പൊ അവരുടെ കൃതികൾ എടുത്ത് അവരോട് സംസാരിക്കുള്ളൂ, അതിന് വേറെ സുന്നികളുടെ കൃതി എടുക്കുകയില്ല. സുന്നികളുടെ കൃതി എടുത്ത് സുന്നിയോട് സംസാരിക്കുള്ളൂ. അപ്പൊ ഇവരുടെ അവാന്തര വിഭാഗങ്ങളെ കുറിച്ച് നമുക്ക് നല്ല ഗ്രാഹ്യമുണ്ട്.
അപ്പൊ പറഞ്ഞു വന്നത് ഇത്തരം ഒരു സാഹചര്യം ഒരുക്കി തരുമ്പോ ഞങ്ങൾക്ക് ഇസ്ലാമിന്റെ പക്ഷത്തു നിന്ന് എന്തോ സംഗതി വന്നാലും അത് എവിടുന്ന് വരുന്നു. ഇന്നലെ നിങ്ങളുടെ കാര്യം കണ്ടു കാണും, ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിന് ഉത്തരവില്ല, പക്ഷെ ഞാൻ കൊടുത്തു മറുപടി, ഞാൻ തന്നെ മറുപടി കണ്ടെത്തി ഈ തോറയെ കുറിച്ച് പറഞ്ഞത്, വാക്യം കൃത്യം കൊടുത്തു, വചനം കൃത്യം കൊടുത്തു. അങ്ങനെ കൊടുക്കാൻ കാരണത്തുള്ളൂ, ഞങ്ങൾ ഇവർക്ക് കൊടുക്കുന്ന ബഹുമാനം തിരിച്ചു കിട്ടുന്നില്ലെന്ന് മാത്രമല്ല ക്രിസ്ത്യാനിറ്റിയെ ആക്ഷേപിക്കുന്ന സ്ഥിതി കണ്ടു. ആ സ്ഥിതി കണ്ടപ്പോൾ ഞങ്ങൾ തിരിച്ച് ആക്ഷേപിക്കാനല്ല പോയത്, ആക്ഷേപിക്കേണ്ട കാര്യമില്ലല്ലോ, ആ സിറ്റീസ് അങ്ങ് വായിച്ചാൽ മതി, ആ കിടക്കുന്ന വിധത്തിൽ അങ്ങ് വായിച്ചാൽ മതി, എന്തിനാ ആക്ഷേപിക്കുന്നത്, അവിടെ കിടക്കുന്ന കാര്യം അതുപോലെ അങ്ങ് വായിച്ചാൽ മതി. ഇനി ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഇവർ കരയുന്നു, പ്രശ്നമുണ്ടാക്കുന്നു, പ്രക്ഷോഭം ഉണ്ടാക്കുന്നു. ഈ ചർച്ചകളിലുടനീളം ഇത്തരം വിഷയങ്ങളിലേക്ക് ഒന്നും വരാതെ ഞാൻ സൂക്ഷിച്ചു. ഞാൻ പ്രിയപ്പെട്ട സുപ്രഭാത് പറഞ്ഞതിനെ പറ്റി ഒരു കാര്യം പറയാനാണ്, വഴിവിട്ടു പോകുമ്പോൾ ഞാൻ ചെയ്യുന്നത് ഒന്നോ രണ്ടോ തവണ ഓർമ്മപ്പെടുത്തും, പിന്നെ അവർ പോക്കോട്ടെ. കാരണം റീഡേഴ്സ് താഴെ ഇരിപ്പുണ്ട്, ഇവാലുവേറ്റ് ചെയ്യുന്ന ഒരു താഴെ ഇരിപ്പുണ്ട്, അവരാണ് എൻ്റെ ലക്ഷ്യം. ഇനി അവിടെ തെറി പറഞ്ഞാൽ പോലും ഞാൻ മിണ്ടില്ല, അവിടെ ഒരുത്തം തെറി പറഞ്ഞാൽ അത് എൻ്റെ വിജയമാണ്. മുമ്പേ പറഞ്ഞ പോലെ തെറി പറഞ്ഞാൽ, രണ്ടു തെറി എന്നെ പറഞ്ഞാൽ ഞാൻ തോക്കുന്നില്ല, കാരണം അവൻ്റെ ഐഡിയ ഇല്ല, അവൻ അതുകൊണ്ട് തന്നെ തെറി പറയും. പിന്നെ ചില കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആയത് നമ്മുടെ കാര്യം പറയാനുള്ള അവസരം കിട്ടണം, അപ്പോൾ അല്ലേ അതുകൊണ്ട് കാര്യമില്ല, എനിക്ക് പറയാൻ അവസരം കിട്ടണം, അതുകൊണ്ട് മാത്രമാണ് ചില കാര്യങ്ങളിൽ ഇടപെട്ടത്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന മുസ്ലിം സഹോദരന്മാരുണ്ടെങ്കിൽ അവർക്ക് സംസാരിക്കാൻ ഇപ്പോഴും അവസരമുണ്ട്. പക്ഷെ ഒരു കാര്യമുള്ളത്, ഞങ്ങളുടെ ഈ ചർച്ച ഒന്നും ആരോടും പിണങ്ങിയല്ല, ഒന്നും പിണങ്ങിയല്ല. എന്തിനു പിണങ്ങണം, മനുഷ്യർ തമ്മിൽ എന്തിനാ പിണങ്ങുന്നേ, അതിൻ്റെ ഒരു ആവശ്യമില്ല. ഞാൻ ഈ പറഞ്ഞത്, ഒരു നിരീശ്വരൻ ഖുറാനെ കാണുന്ന പോലെയോ ബൈബിളിനെ കാണുന്ന പോലെയോ അല്ലെങ്കിൽ ഭഗവത്ഗീതയെ കാണുന്ന പോലെയോ അല്ല ഞാൻ കാണുന്നത്, അങ്ങനെ കാണേണ്ട കാര്യമില്ല. ഉദാഹരണം, എന്നോട് ചോദിക്കുക ഖുറാനിൽ കുറെ നന്മ പറയോ, ഉള്ളടക്കത്തിൽ നന്മയില്ല, പക്ഷെ സൂപ്പർ കവിതയല്ലേ അത്, അപാരമായ കാവ്യഭംഗിയല്ലേ അത്, ആ കാവ്യഭംഗി ഇല്ലെന്ന് പറയേണ്ട കാര്യം എനിക്കെന്താണ്, അപാരമായ തത്വചിന്തയുടെ ആഴമേറിയ സംഭവങ്ങളല്ലേ നമ്മൾ വേദങ്ങളിൽ കാണുന്നത്, അവിടെ തത്വചിന്ത ഇല്ല എന്ന് പറയേണ്ട ഒരു ബാധ്യത എനിക്കില്ല, അത് തത്വചിന്താപരമാണ്. അനേകമായിട്ട് നമുക്ക് കണ്ടെത്താനാവാത്ത തത്വചിന്തയുടെ ആഴപ്പരപ്പാണ് വേദങ്ങൾ, അതില്ലെന്ന് ഞാൻ എന്ത് പറയണം, അങ്ങനെ പറയേണ്ട കാര്യമില്ല, അത് ഞാൻ എന്നെ തന്നെ വഞ്ചിക്കലാണ്. ഇപ്പൊ ബൈബിളിൽ കെട്ടുകഥയാന്ന് പറയുന്നവൻ ബൈബിൾ വായിച്ചിട്ടില്ല, ഗിരിപ്രഭാഷണമൊക്കെ വായിച്ചവൻ കെട്ടുകഥയാന്ന് പറയും. ഒരു ബൈബിളിനെ കുറിച്ച് നിരീശന്മാരെല്ലാം പ്രശ്നം, ഇത് ബാലമംഗളമാണ്, ഒറ്റയടിക്കങ്ങ് അടിച്ചു വിട്ടേക്കുക, ബോധമില്ലാത്ത സൈസുകൾ. നീ പോയി ഗിരിപ്രഭാഷണമൊക്കെ ഒന്ന് വായിക്കുക, അതിനകത്തെ പറഞ്ഞ ചിന്തകളുടെ മേന്മയൊക്കെ ഒന്ന് പോയി വായിക്കുക, കാലം എത്ര കഴിഞ്ഞിട്ടും അതിൻ്റെ ആ പുതുക്കമൊക്കെ പോയി വായിക്കുക. ഇതൊന്നും ഇല്ലാതെ പറയുന്ന പോലെ അല്ല നമ്മൾ ഖുറാനെ വിമർശിക്കുന്നത്, മറിച്ച് ഖുറാനിൽ മേത്തര കാര്യങ്ങളൊക്കെ ഉണ്ട്, ഭയങ്കര സംഭവം ഉണ്ടെന്നൊക്കെ പറഞ്ഞു വരുന്ന ആളുകൾ അന്യമതങ്ങളെ കണക്കറ്റ് ആക്ഷേപിക്കുമ്പോൾ അതങ്ങനെയോ എന്ന് പരിശോധിച്ച് വരുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ കേൾക്കുന്ന എല്ലാവരും മനസ്സിലാക്കിക്കോ, എല്ലാ മതങ്ങളിലും കുറെ നന്മയും ഇന്നത്തെ ലോകത്തിന് ഉൾക്കൊള്ളാൻ വയ്യാത്ത കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഒരു നന്മയും ഞാൻ കണ്ടിട്ടില്ലാത്ത ഇസം ഈ പറയപ്പെട്ട ഖുറാനാണ്. ഉണ്ടെങ്കിൽ നിങ്ങളത് അക്കമിട്ട് പറയാതെ ഇന്ന നന്മ കിടക്കുന്നു ഇവിടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, ഇന്ന ക്വാളിറ്റി കിടക്കുന്നു മുഹമ്മദിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഇവിടെ ചില ആളുകളൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് ആദരണനായ നമ്മുടെ ശ്രീനാരായണ ഗുരുവില്ലേ, അദ്ദേഹത്തിന്റെ ക്വാളിറ്റിയും മുഹമ്മദിന്റെ ക്വാളിറ്റിയും പരിശോധനയ്ക്ക് വിധേയമാക്കാൻ പറ്റുമോ? അയ്യങ്കാളി ഒരു സാമൂഹ്യ പരിഷ്കൃതാവല്ലേ, അദ്ദേഹത്തിന്റെ ക്വാളിറ്റിയും ഇദ്ദേഹത്തിന്റെ ക്വാളിറ്റിയും തമ്മിൽ പരിശോധനയ്ക്ക് വെക്കാൻ പറ്റുമോ? എന്ത് ക്വാളിറ്റി, നമ്മുടെ രാജ്യത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ നീതിബോധം പോലും കർത്തവ്യ ബോധം പോലും ധാർമ്മിക ബോധം പോലും ഇക്കാര്യത്തിൽ ഉണ്ടായില്ല. ഇത് ഞങ്ങൾ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് താഴെയുള്ള ഓഡിയൻസിനോട് ഒക്കെ ഇത് പറയേണ്ടി വരുന്നതിന്റെ സാഹചര്യം. എന്നെ സംബന്ധിച്ചോളം ഇസ്ലാമിക് ക്രിറ്റിസിസം ഒരു സാമൂഹ്യ പ്രവർത്തനമാണ്, വീണ്ടും പറയുന്നു, ഒരു സാംസ്കാരിക പ്രവർത്തനമാണ്, അത് മനുഷ്യാവകാശ പ്രവർത്തനമാണ്. പച്ചയ്ക്ക് ഖുറാൻ അപ്പടി ഫോളോ ചെയ്യണമെന്ന് പറയുന്ന സലഫികൾ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ കുട്ടികളെ ജയിലിലേക്ക് നയിക്കുകയാണ്, പാവകൃത്യങ്ങൾ ചെയ്ത് ജയിലിലേക്ക് നയിക്കുകയാണ്, കൈവെട്ടി തലവെട്ടി ബോംബിട്ട് പൊട്ടിത്തെറിച്ച്. അതിനെതിരെയുള്ള ഒരു സമരം കൂടിയാണിത്. അതുകൊണ്ട് ഇങ്ങനെ കിട്ടുന്ന അവസരം, ഇനിയും ഞാൻ പോവും, ഇനിയും ഇവര് വിളിച്ചാൽ ഇനിയും ഞാൻ പോവും, അവിടെ ചെല്ലും സംസാരിക്കും. ഇത് ഈ രൂപത്തിൽ കണ്ടാൽ മതി, ആശയങ്ങളെ അത്തരത്തിൽ കണ്ണ് കണ്ടാൽ മതി. ചിലർക്കൂടി സംസാരിക്കാനുണ്ട്. ബ്രദറെ, സിജോ ബ്രദർ ഒന്ന് കൈകാര്യം ചെയ്തു. ഷിജു എന്ന് പറഞ്ഞൊരു സഹോദരൻ സംസാരിക്കാനുണ്ട്, അതിനുശേഷം തോമസ് ഉണ്ട്, പറഞ്ഞോളൂ ഷിജു. ഹലോ, പറഞ്ഞോളൂ പറഞ്ഞോളൂ പിൽഗ്രിം. ഹലോ പാസ്റ്റർ, ഞാന് ഇന്നലെ ഡിബേറ്റ് ഒക്കെ ആണ് അറിഞ്ഞപ്പോ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, പിന്നെ ഞാൻ കുറച്ച് ഭാഗമാണ് ഞാൻ കേട്ടത്. അപ്പൊ എനിക്ക് അനിൽ കോടിത്തോട്ടം പാസ്റ്റർ പറയണ ആ ഒരു ചിന്താഗതി തന്നെയാണ്, നമ്മളൊരു ഡിബേറ്റിലെ ഫൈനൽ ഒരു അൾട്ടിമേറ്റ് ഔട്ട്കം, ദാറ്റ് ഈസ് വിൻ ഓർ ലൂസ്, അതിനല്ല ബാക്കി കേൾക്കുന്നവരുടെ സേക്കിന് വേണ്ടിയാണ് പറയുന്നത്. അപ്പോ ഇൻ ദാറ്റ് സെൻസ് ഇറ്റ് വാസ് വെരി ഗുഡ്.
പിന്നെ എനിക്ക് അതിൽ തോന്നിയ ഒരു ചെറിയ കാര്യം, ഈ പറഞ്ഞ പോലെ സാലി എന്ന് പറഞ്ഞ ഒരാളും പിന്നെ മുഹമ്മദ് ഈസിയും എല്ലാം വന്നു, അപ്പോ അത് ഒരു അണീവണായ പോലെ തോന്നി എനിക്ക്. പിന്നെ പിന്നെ എനിക്ക് ഈ ഡിബേറ്റിൽ നിന്നല്ല, ഞാൻ സംസാരിക്കുകയാണെങ്കിലും ഞാനൊരിത് കേൾക്കുകയാണെങ്കിലും എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, അതായത് ഈ യെസ് ഓർ നോ അങ്ങനെ നമുക്കൊരു അങ്ങനെ പറയാൻ നമുക്കൊരു അവസരം വേണം. അതായത് ഇപ്പൊ ഖുറാൻ ബൈബിളിനെയും തോറേനെയും ഖുറാൻ എന്ന് വിളിച്ചിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ യെസ് ഓർ നോ, ആ ഒരു യെസ് ഓർ നോ ആൻസർ പറയാൻ ബാധ്യ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പറഞ്ഞു ഓക്കെ അങ്ങനെയാണെങ്കിൽ അപ്പൊ നിങ്ങൾ ബൈബിള് അന്നുണ്ടായിരുന്നത് അങ്ങനെ, ആ ഒരു യെസ് ഓർ നോ ലെവലിൽ കൂടെ നമുക്ക് അത് പറയാനുള്ളൊരു അവസരം വേണം. അല്ലാതെ യെസ് ഓർ നോ മാത്രമായിട്ട് ഉത്തരം പറയില്ല എന്ന് വാശി പിടിക്ക, അത് ഞാൻ എനിക്ക് ഐ മീൻ അങ്ങനെ ഒരു വാശി പിടിക്കരുത് എന്നാണ് എന്റെ അഭിപ്രായം. എന്നിട്ട് വൺസ് വി ഡ്രൈവ് എ കൺക്ലൂഷൻ വിത്ത് യെസ് ഓർ നോ ആൻഡ് ദെൻ വി ക്യാൻ ഇലാബറേറ്റ് ഇറ്റ്, എന്നിട്ട് അവരതിനെ ഇത് കൗണ്ടർ ചെയ്തോട്ടെ. പക്ഷെ ഇന്നലെ ഞാൻ കേട്ട ആ ഒരു ഭാഗത്ത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാഞ്ഞൊരു കാര്യമാണത്, ഒരു പ്ലെയിൻ യെസ് ഓർ നോ തരാൻ അവർ തയ്യാറായില്ല. അതില് അത് എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. പത്രം മാത്രമാണ് എനിക്ക് ഇന്നലത്തെ ഇതിനെപ്പറ്റി പറയാനുള്ളത്, ബാക്കി ഞാൻ കേൾക്കട്ടെ. താങ്ക് യു.